ഏറ്റവും പ്രിയങ്കരനായ അല്ലാഹുവിൻ്റെ വിശിഷ്ടാതിഥികളായി പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും നിയ്യത്ത് ചെയ്തിട്ടുള്ള സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട റുഹൈബയാൻ കുടുംബാദികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മഹനീയമായ സംഗമം അവൻ ഇഷ്ടപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. കോഴിക്കോട് ജില്ലയിലെ റുഹൈബയാൻ കുടുംബാദികളാണ് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു നമ്മുടെ ഈ സംഗമം അവൻ ഇഷ്ടപ്പെട്ട അമലായി കബൂലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നാഥനായ റബ്ബ് വിട്ടുപുറത്ത് അഫു ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. സർവവിധ വ്യാധികളിൽ നിന്ന് നമ്മയും നാടിനെയും ലോകരെയും അല്ലാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ നമുക്കിടയിൽ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു പരിപൂർണമായ ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ ഉടയവർ, നമ്മുടെ മഹല്ലകളുടെ പ്രവിശാലമാക്കപ്പെട്ട ഖബറിസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മൗമിനീങ്ങൾ, അല്ലാഹു എവർക്കും പരിപൂർണമായ മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സർവോപരി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ തൗഫീഖ് നസീബാക്കട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരുമിക്കുവാനുള്ള മഹാസൗഭാഗ്യം നാഥനായ റബ്ബ് നമുക്കേവർക്കും നൽകി തുണയ്ക്കുമാറാവട്ടെ. ആമീന ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രേമുള്ള സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അവന്റെ ഈമാനിനെ കാത്തു സംരക്ഷിച്ചു പോകുക എന്നുള്ളത്. മനുഷ്യൻ അല്ലാഹു നൽകിയിരിക്കുന്ന ഹിദായത്ത് അത് നിലനിൽക്കാൻ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവന് ഹിദായത്ത് നിലനിർത്താൻ ഏറ്റവും ഉപയുക്തമായ ഒരു സ്ഥലമായിട്ടാണ് അല്ലാഹു പരിശുദ്ധമായ മക്കയെ, ആ മക്കയിലുള്ള പവിത്രമായ കഅബയെ വിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് അടയാളപ്പെടുത്തിയത്. നമ്മുടെ ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഔവല ബൈത്തിൻ വളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക للذي ببكة مباركا وهدى للعالمين فيه آيات بينات مقام إبراهيم ومن دخله كان آمنا. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ കഅബയെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന ഔവല ബൈത്തിൻ വളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്താദ്യമായി അവനെ ആരാധിക്കാറുള്ളതാകുന്ന ഭവനം പണിതത് പരിശുദ്ധമായ മക്കയിലാണ്, പവിത്രമായ കഅബയാണ്. ലോകത്താദ്യമായി അല്ലാഹുവിനെ ആരാധിക്കാനുള്ള ഭവനം അല്ലാഹു നിർമ്മിച്ചത് പരിശുദ്ധമായ മക്കയിൽ. ബക്ക എന്ന് പറഞ്ഞാൽ പവിത്രമായ മക്കയാണ്. ആ പുണ്യമാക്കപ്പെട്ടതാകുന്ന മക്കത്തുൽ മുക്കറമയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അടയാളപ്പെടുത്തി പരിശുദ്ധമായ കഅബയെ. കഅബയെ നിർമ്മിച്ചത് അവിടെയാണ്. മലായിക്കത്തുകൾ മുഖേന അതിന് ഫൗണ്ടേഷൻ ഇട്ടു. ശേഷം ആദ നബി അലൈഹിസ്സലാം, പിന്നീട് ശീസ് നബി അലൈഹിസ്സലാം, പിന്നീട് ലോകമുണ്ടായ വലിയ ജലപ്രളയത്തിന് ശേഷം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം കഴിഞ്ഞ് മഹാനായ
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് 100 വയസ്സുള്ള കാലഘട്ടത്തിൽ അല്ലാഹു പരിശുദ്ധമായ കഅബയ്ക്ക് വീണ്ടും മനോഹരമായ പണി നടത്താൻ വേണ്ടി കൽപ്പിച്ചു. അതിന്റെ ഫൗണ്ടേഷൻ കണ്ടെടുത്തു. എന്നിട്ട് ബഹാനേരായ ബഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരിശുദ്ധമായ കഅബ പണിതു. മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോടൊപ്പം ചേർന്ന് നിന്ന് ഇസ്മായിൽ നബിക്ക് അന്ന് വയസ്സ് 20 വയസ്സിൽ താഴെ എന്ന് ചരിത്രം രേഖപ്പെടുത്തുക. അപ്പൊ മനസ്സിലാക്കണം, 100 വയസ്സുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമുമായി 20 വയസ്സുള്ള അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ളതാകുന്ന മകനുമായി ചേർന്നു നിന്നുകൊണ്ട് പരിശുദ്ധമായ കഅബ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജലപ്രളയത്തിന് ശേഷം വളരെ വൃത്തിക്കും മനോഹരവുമായി പടുത്തുയർത്തുകയാണ്. ആ കഅബ പിന്നീട് നാമാവശേഷമായിട്ടില്ല. പിന്നീട് അമാലിക, ജുർഹോം, ഖുസൈയ്, ഖുറൈശികൾ തുടങ്ങിയിട്ടുള്ള ഗോത്രക്കാരും ഗോത്രത്തലവന്മാരും രാജാക്കന്മാരും അബ്ദുള്ള രാജാവും ഹജ്ജാജ് ബിൻ യൂസഫും മുറാദ് ബിൻ ഉസ്മാനും അവസാനം ഫഹദ് രാജാവും അടങ്ങുന്ന വലിയൊരു വ്യൂഹം, ഏകദേശം 12 ആളുകൾ പരിശുദ്ധമാക്കപ്പെട്ട കഅബ പിന്നീട് പടുത്തുയർത്തിയിട്ടുണ്ട്. അഥവാ കാലഹരണം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സംഭവിച്ചപ്പോൾ ആ പരിശുദ്ധമായ കഅബയെ വൃത്തിയാക്കി സൂക്ഷിച്ചതാകുന്ന ആളുകൾ 12 പേരാണ്. കഅബാലയം പലരും പണിതിട്ടുള്ളതാ, 12 പേരവരാണ് ചരിതമിലുള്ളതാ. മലാക ആദം, ഷീസ് ഇബ്രാഹിമുമാ, അമാലിക്കും ജുറുഹും, ഖുസൈയ് ഖുറൈശുമാ, അബ്ദുള്ള ഹജ്ജാജും മുറാദു സുമാനിയും, അവസാനമായി ഫഹദാണ് ആല് സഊദിയും. പരിശുദ്ധമായ കഅബ മലായിക്കത്തുകൾ മുഖേന ഇങ്ങനെ എണ്ണിയാൽ മഹാനായ ആദ നബി അലൈഹിസ്സലാമും ഷീസ് നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും തുടങ്ങിയിട്ടുള്ള പ്രവാചകന്മാരിലൂടെ പിൽക്കാലത്ത് വന്നിട്ടുള്ളതാകുന്ന വലിയ വലിയ ഗോത്ര തലവന്മാരിലൂടെ, ഗോത്രക്കാരിലൂടെ, രാജാക്കന്മാരിലൂടെ, അങ്ങനെ 12 ആളുകളാണ് പരിശുദ്ധമായ കഅബയെ സംരക്ഷിച്ചു പോന്നത്. കാലഘട്ടത്തിന്റെ ഗതിവിധികൾക്കനുസരിച്ച് എന്തെങ്കിലും പരിശുദ്ധമായ കഅബയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അവർ മുഖേന അത് നന്നാക്കിയിട്ടുണ്ട്. അല്ലാഹു ആ കഅബ നേർക്കുനേരെ ഒന്ന് കാണാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു സാദാ സീദ ഒരു കല്ലിൻ്റെതാകുന്ന ഒരു കെട്ടിടമായി പരിശുദ്ധമായ കഅബയെ നിങ്ങൾ കാണരുതേ. ഖുർആൻ കഅബയെ കുറിച്ച് അടയാളപ്പെടുത്തിയത് മുബാറക്കാ, ബറക്കത്തുള്ള ഗേഹമാണ്, പവിത്രതയുള്ളതായ ഗേഹമാണ്. ലോകർക്ക് മുഴുവനും സന്മാർഗത്തിൻ്റെതാകുന്ന ദീപമാണ് പരിശുദ്ധമാക്കപ്പെട്ടതായ കഅബ. ലോകർക്ക് മുഴുവനും സന്മാർഗം പരിപൂർണമായി വിഭാവനം ചെയ്യുന്ന ഗേഹം കൂടിയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, നമ്മുടെ ഹിദായത്തിനെ സന്മാർഗത്തിനെ മാറ്റുകൂട്ടാൻ ഉപകരിക്കുന്ന അമലുകളിൽ നമ്മൾ ഏർപ്പെടണമെന്ന് പറഞ്ഞു. നമ്മുടെ ഹിദായത്ത് സന്മാർഗത്തിന് മാറ്റുകൂട്ടാൻ പറ്റുന്നതാണ് പരിശുദ്ധമായ കഅബയെ കാണുക, ആ കഅബകളെ നിസ്കരിക്കുക, കഅബയിലേക്ക് തിരിഞ്ഞ് ഇബാദത്ത് എടുക്കുക, ഖുർആൻ ഓതുമ്പോഴും ദിക്ര ചൊല്ലുമ്പോഴും സലാത്ത് ചൊല്ലുമ്പോഴും എന്ന് വേണ്ട, നമ്മൾ റുഹൈബയാൻ മജ്ലിസ് അടക്കമുള്ള മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കുമ്പോഴും പരിശുദ്ധമായ കഅബകളെ ഇരുന്നു കൊണ്ടാകാൻ ശ്രദ്ധിക്കുക. എന്ത് അമൽ ചെയ്താലും, ഏത് നന്മ പ്രവർത്തിച്ചാലും കഅബകളെ ചെയ്യുന്നത് ഹിദായത്ത് ആ വിഷയത്തിൽ സന്മാർഗം അത് പരിപൂർണമായി നേടിയെടുക്കാൻ കാരണമായി തീരും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ഹിദായത്തിന്റെ സന്മാർഗത്തിന്റെ വെളിച്ചമാകുന്ന കഅബയെ ഏതൊരു വ്യക്തി പുൽകിയോ അവിടെ വന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് നിർവഹിച്ചുവോ, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅക യൗമി വലദതുഹു ഉമ്മുഹു, തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ അനാവശ്യമാകുന്ന ഒരു ചിന്താഗതികൾ മനസ്സിൽ വെക്കാതെ നല്ല രീതിയിൽ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് ഏതൊരു വ്യക്തി പൂർത്തീകരിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും അവൻ നവജാത ശിശുവിനെ പോലെ പാപ സുരക്ഷിതത്വം നേടിയെടുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് ഹജ്ജ് ചെയ്താൽ കിട്ടുന്ന നേട്ടം, എന്താണ് ഉംറ നിർവഹിച്ചാൽ കിട്ടുന്ന നേട്ടം പലരും ചോദിക്കാറുണ്ട്. പാപ സുരക്ഷിതത്വമാണ്. ആദം സന്തതികളാകുന്ന നമ്മൾ ധാരാളം തെറ്റുകൾ ചെയ്തവരാണ്. ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്, വരാറുണ്ട്. ആ തെറ്റുകൾ മുഴുവനും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് അഫു ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നന്മകളിൽ ഏർപ്പെടണം. ഹജ്ജ് ചെയ്താലും പാപമോചനം, ഉംറ നിർവഹിച്ചാലും പാപമോചനം. ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അൽ ഉംറതു ഇലൽ ഉംറതി കഫാറതുൽ ലിമാ ബൈനഹുമാ, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഉംറ ഒന്ന് ചെയ്ത് അടുത്തത് ചെയ്യുമ്പോൾ അതിനിടയിൽ നിന്റെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പാപങ്ങൾ അല്ലാഹു പൊറുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഉംറ നിർവഹിച്ചാലും പാപമോചനം, ഹജ്ജ് ചെയ്താലും പാപത്തിൽ നിന്ന് സുരക്ഷിതത്വം. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. നവജാത ശിശുവിനെ പോലെ ആകുമെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, അത് നിസാരമായ ഒരു വാക്കല്ല. ഒരു ഉമ്മ ഇപ്പോൾ പ്രസവിച്ചിട്ട ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റിലേക്കും അവൻ പോയിട്ടില്ല, ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമാണത്. തീർച്ചയായിട്ടും അവന് സ്വർഗം പുൽകാൻ കാരണമായി തീരും. ഇപ്പോൾ പ്രസവിച്ചിട്ട ഒരു കുഞ്ഞ് ഒരു തെറ്റും അവൻ ചെയ്തിട്ടില്ല, അവൻ തീർച്ചയായും രക്ഷപ്പെടും. ഈ ഒരു രക്ഷ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സുഗ്രതമായിട്ടാണ് പവിത്രമായ ഹജ്ജിനെ, പുണ്യമാക്കപ്പെട്ട ഉംറയെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടയാളപ്പെടുത്തിയത്. അല്ലാഹു നമുക്ക് പരിശുദ്ധമായ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ കഅബയെ പറ്റി, ഒരുപാട് കാര്യങ്ങൾ മക്കയെ പറ്റി, ഒരുപാട് ആയാത്തുകളും ഹദീസുകളും വെച്ച് മദീനയെ പറ്റി സംസാരിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ചുരുങ്ങിയ സമയമാണ്. അതിനുള്ളിൽ വളരെ വൃത്തിയായി നമ്മുടെ ക്ലാസ് ഇൻഷാല്ലാ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും കൂടുതലായി കടക്കുന്നില്ല. വിഷയത്തിന്റെ മർമ്മ പ്രധാനമായ ചില ഭാഗത്തേക്ക് കടക്കുക. ഉംറയ്ക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടി നാം ഒരുങ്ങുമ്പോ ആദ്യമായി നമ്മുടെ കൈവശം വേണ്ടത് ഹലാലായ സമ്പാദ്യമാണ്. നമുക്കറിയാം, ശാരീരികമായി കഴിവുള്ളവൻ, വഴിയാൽ സൗകര്യമുള്ളവൻ, അഥവാ നമുക്ക് പോകാനുള്ള വാഹന സൗകര്യമുള്ളവൻ, അതോടൊപ്പം തന്നെ സാമ്പത്തികമാകുന്ന ശേഷിയുള്ളവൻ, നമ്മൾ പോയി തിരിച്ചു വരുന്നത് വരെ നമ്മുടെ വീട്ടിലുള്ള നമ്മളുടെ ആശ്രിതരായി കഴിയുന്നവരുടെ ചെലവുകളും കാര്യങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളതാകുന്ന ഒരു സാമ്പത്തിക ചുറ്റുപാടും അവരുടേതാകുന്ന കിടപ്പാടവും എന്ന് വേണ്ട, എല്ലാ കാര്യങ്ങളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്താൻ പറ്റുന്ന നിലയ്ക്കുള്ള ഒരു സാമ്പത്തികമാകുന്ന ഒരു ശേഷി നിനക്ക് കൈവന്നാൽ നിനക്ക് ഹജ്ജ് നിർബന്ധമായി. അങ്ങനെ ഹജ്ജും ഉംറയും നിർബന്ധമായ ആളുകളാണ് ഇന്ന് സമൂഹത്തിൽ ധാരാളമുള്ളത്. നമ്മളിൽ ഒരുപക്ഷെ പല ആളുകളും ആ വിഷയത്തിൽ അശ്രദ്ധരാ. ഉംറയും ഹജ്ജും ഒന്നും എനിക്ക് നിർബന്ധമായിട്ടില്ല എന്ന മട്ടിലാണ് സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന നല്ല ആരോഗ്യമുള്ള 90% കേരളീയർ ഇപ്പോഴും ഉള്ളത്. 60-70 വയസ്സ് എത്തുമ്പോഴാണ് ഹജ്ജിലേക്ക് ഉംറയിലേക്കൊക്കെ നമ്മുടെ ചിന്ത തന്നെ പോകുന്നത്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മക്കത്തുൽ മുക്കറമയിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോയിട്ടുള്ളവർക്ക് അറിയാം. ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്ന ആളുകൾ, അവർ ചെറിയ പ്രായക്കാർ, പ്രായപൂർത്തി എത്തിയതാകുന്ന കുട്ടികളൊക്കെ എത്രയാണ് വരുന്നത്! കാരണം ഉംറ നിർവഹിക്കാത്തതാകുന്ന ഒരു സ്ഥലം, ഒരു സഹോദരനോ ഉംറ നിർവഹിക്കാത്തതാകുന്ന ഒരു സഹോദരിക്കോ അവർ വിവാഹം ചെയ്തു കൊടുക്കാറില്ല. അത്രയേറെ കർശനമാണ് അവരുടെ നാട്ടിൽ ഒരു ഉംറയ്ക്ക് കൊടുക്കുന്ന മഹത്വം, അത്രയേറെ വലുതാ. നമ്മളാണെങ്കിലോ നിസ്കാരം ഇല്ലാത്തവനെ നോക്കി നടക്കുകയാണ് കല്യാണം കഴിക്കാൻ, അല്ലെങ്കിൽ ഇബാദത്തില്ലാത്തവനെ നോക്കി നടക്കാൻ. അല്പസ്വല്പം കള്ളു കുടിക്കുന്നവനാണെന്ന് പറഞ്ഞാല് വിഷയമില്ല, അവനെ കൊണ്ട് മകളെ കെട്ടിക്കാൻ തയ്യാറാവുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചെറുക്കട്ടെ. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ദുരന്ത വാർത്തകൾ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ് അല്ലേ. തിരുവനന്തപുരം ജില്ലയിൽ MBBS ബിരുദധാരിയാകുന്ന ഒരു ഡോക്ടർ, ഒരു സഹോദരി, കൂടെ പഠിക്കുന്നതാകുന്ന കൂട്ടുകാരൻ, ഡോക്ടറേറ്റിന് പഠിക്കുന്നതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാരനുമായി വീട്ടുകാർ, കുടുംബക്കാർ കല്യാണ ആലോചന നടത്തി, ഏകദേശം ഫിക്സ് ചെയ്തു. 50 പവനും 50 ലക്ഷം രൂപയും ഒരു വലിയ കാറുമാണ് വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണിനെ നൽകുന്നതിനോടൊപ്പം ആ പെണ്ണിനോടൊപ്പം കൊടുക്കുന്ന സ്ത്രീധനം. എന്തു വലിയ വിപത്താണ് ഈ ലോകത്ത് നടക്കുന്നത്! അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ ചുറ്റുപാടുമുണ്ട്, ദീനിയായ ചുറ്റുപാടുണ്ടെങ്കിലും ഇത്തരത്തിൽ സമ്പത്ത് വിലപേശുന്ന കാലഘട്ടം. കൂടെ പഠിക്കുന്ന കൂട്ടുകാരനാണ്, ക്ലാസ്മേറ്റ് ആണ്, കൂട്ടുകാരികൾ അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. ഇനി ആ കല്യാണം തെന്നിമാറിയാൽ വലിയ വിഷയമാണ്. അങ്ങനെ നിൽക്കുമ്പോ പുതിയാപ്പിളയായി വരുന്നതാകുന്ന ചെറുപ്പക്കാരൻ, അവൻ ഡിമാൻഡ് വെച്ചു 50 ലക്ഷം എന്നുള്ളത് മാറ്റി 150 പവൻ തരണം. മാത്രമല്ല 15 ഏക്കർ ഭൂമി തരണം. BMW എന്ന് പറയുന്ന ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും നിലവാരമുള്ളതാകുന്ന ഉന്നതമാകുന്ന വാഹനം എനിക്ക് വേണം. ഏതെങ്കിലും ഒരു വാഹനം എടുത്ത് തന്നാൽ പോരാ, BMW വേണം, 15 ഏക്കർ ഭൂസ്വത്ത് വേണം, 150 പവൻ സ്വർണം വേണം, എങ്കിലേ നിന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പെണ്ണ് സമ്മർദ്ദം മൂലം നാട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ അറിഞ്ഞ് കൊടുക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് എത്തുമെന്നറിഞ്ഞു. സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിൽ നിലകൊള്ളുന്ന ആ മുസ്ലിമത്തായ പെണ്ണ് അവസാനം ഒരു കയറിൽ ജീവനൊടുക്കുകയാണ് ആത്മഹത്യ ചെയ്യാൻ. എന്തിനു വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്! കാരണം കൂട്ടുകാർക്കിടയിൽ മുഴുവനും അറിയപ്പെട്ടതാകുന്ന ഒരു നിക്കാഹ് ഇതിനെ നടക്കൂല എന്നറിയുമ്പോഴുണ്ടാകുന്ന മാനസികമാകുന്ന പ്രശ്നം, തനിക്കും തന്റെ കുടുംബത്തിനും ഇത്രയേറെ സമ്പത്തില്ല, ആ സമ്പത്തിന്റെ പേരിലാണ് നടക്കാതിരിക്കുന്നത് എന്നറിഞ്ഞാൽ തനിക്ക് കൂട്ടുകാർക്കിടയിലുള്ള നിലനിൽപ്പും വിലയും നിലയും നഷ്ടപ്പെടുമെന്ന് കരുതി ആ പാവപ്പെട്ട മുസ്ലിമത്തായ പെണ്ണ് ഉപ്പയില്ലാത്ത കുട്ടിയുടെ ചെറിയ പ്രായത്തിലെ തന്നെ മാരകമാകുന്ന രോഗം ബാധിച്ച്, ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടുപോയ പിതാവില്ലാത്ത പ്രിയപ്പെട്ട മകൾ ഒറ്റത്തടിയായി നിലകൊണ്ട് തന്റെ കുടുംബങ്ങളും ബന്ധുക്കളും ഒക്കെ സഹായിച്ച് വിദ്യാഭ്യാസം നുകർന്ന ആ മകൾ അവസാനം ജീവനൊടുക്കിയ ചരിത്രമാണ് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മുഴുവനും പത്രത്തുള്ള നാം അറിഞ്ഞത്. ഇപ്പോഴും ചർച്ചയാണ്. കോഴിക്കോടും കാസർഗോഡും എന്ന് വേണ്ട, വിവിധങ്ങളാകുന്ന ജില്ലകളിൽ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വീണ്ടും വീണ്ടും പൊന്തി വരിക. സ്ത്രീധനം എന്ന മഹാവിപത്തിന്റെ പേര്, എത്രയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ് ഈ സമൂഹം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. സാന്ദ്രവമായി ഒന്ന് ഉണർത്തിയെന്ന് മാത്രം, അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തി അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ. മക്കളെയെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളിലും ആബിദീങ്ങളിലും ഹാഫിദീങ്ങളിലും ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ആദ്യമായി നാം ഒരുക്കുമുതലാക്കേണ്ടത് ഹലാലായ സമ്പത്താണ്. ഉംറയ്ക്ക് വേണ്ടി ഹജ്ജിന് വേണ്ടിയൊക്കെ നിയ്യത്ത് ചെയ്ത ആളുകൾ, മോമിനായ മനുഷ്യൻ അവൻ സമ്പാദിക്കുന്നതും ഹലാലായിരിക്കണം, അവന്റെ ജീവിതത്തിൽ ചെലവഴിക്കുന്നതും ഹലാലായിരിക്കണം. പ്രത്യേകിച്ച് ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോ, കാരണം ഇത് നമ്മുടെ പാപം പൊറുപ്പിച്ചു കൊടുക്കാനുള്ള ഒരു അമലിന് വേണ്ടി ഇറങ്ങുകയാ. അതുകൊണ്ട് തന്നെ പാപം ഇനി കൂട്ടുകയല്ല വേണ്ടത്. ഹറാമാകുന്ന സമ്പാദ്യവുമായി നാം ഇറങ്ങിത്തിരിച്ചാൽ വീട്ടിൽ നിന്ന് കാലെടുത്ത് വെക്കുമ്പോഴേ ആകാശ ലോകത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുമെന്ന
لا لبيك ولا سعديك حرامايا سمباديو ماي پورترنگن داغن منشن اوڑ آغاش لوگت ان ملک ولچ برئي ويان لا لبيك ولا سعديك നിനക്ക് അല്ലാഹു ഉത്തരം ചെയ്യുന്നില്ല നിനക്ക് വിജയവുമില്ല എന്തേ കാരണം നിന്റെതാകുന്ന ഉംറ അല്ലാഹു സ്വീകരിക്കുകയില്ല ഉംറതുക ഗൈറു മഖ്ബൂൽ ഹജ്ജുക മർദൂദ് നിന്റെ ഹജ്ജ് തള്ളപ്പെട്ടിരിക്കുകയാണ് നിന്റെ ഉംറ സ്വീകരിക്കുകയില്ല എന്തുകൊണ്ടാണ് സാദുക ഹറാം നീ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യം ഹറാമാണ് ഹറാമാണ് വമതഅമുക ഹറാം വമൽബസുക ഹറാം നിന്റെ ഭക്ഷണവും നിന്റെ വസ്ത്രവും നിന്റെ കുടിനീരുമെല്ലാം ഹറാമാണ് ഹറാമാണ് അതുകൊണ്ട് നിന്റെ അമലുകളെ അല്ലാഹു സ്വീകരിക്കില്ല എന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മലക്ക് വിളിച്ചു പറയുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ صلى الله عليه وسلم എന്നാൽ ഹലാലായ സമ്പാദ്യവുമായി പരിശുദ്ധമായ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറങ്ങുന്ന സഹോദര വീട്ടിൽ നിന്ന് നീ കാല് പുറത്തേക്കെടുത്തു വെച്ചതേയുള്ളൂ ആകാശ ലോകത്ത് നിന്ന് മലക്ക് വിളിച്ചു പറയുകയാണ് ലബ്ബൈക വസഅദൈക ലബ്ബൈക വസഅദൈക അല്ലാഹു നിനക്കിതാ ഉത്തരം ചെയ്തിരിക്കുന്നു നീ വിജയാണ് വിജയാണ് നീ പരിശുദ്ധമായ കഅബ കാണാൻ അവസരം കിട്ടുന്ന വ്യക്തിയാണ് നീ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യം ഹലാലാണ് നീ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സമ്പാദ്യം ഹലാലാണ് നീ കുടിക്കുന്നതും നീ കഴിക്കുന്നതും നീ വസ്ത്രം ധരിച്ചിട്ടുള്ളതും തീർത്തും ഹലാലാണ് ഹലാലാണ് സാദുക ഹലാൽ ومطعمك حلال ومشربك حلال നിന്റെ കുടിനീരും നിന്റെ വസ്ത്രവും നിന്റെതാകുന്ന ഭക്ഷണവും ഒക്കെ ഹലാലാണ് ഹലാലാണ് അതുകൊണ്ട് ഹജ്ജുക മബ്റൂർ വഉംറതുക മഖ്ബൂൽ നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെടുന്നതായ ഹജ്ജാണ് നിന്റെ ഉംറ പരിപൂർണമായി ഖബൂലിയത്തുള്ളതാകുന്ന ഉംറയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതേയുള്ളൂ മക്കയിലെത്തിയിട്ടില്ല കഅബ തവാഫ് ചെയ്തിട്ടില്ല എഹ്റാം കെട്ടിയിട്ടില്ല വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ വിളിച്ചു പറയുകയാണ് പൊന്നുമോനെ നിന്റെ ഹജ്ജും ഉംറയും അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു കാരണം നീ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യം തീർത്തും ഹലാലാണ് ഹലാലാണ് അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നിന്റെ ഹജ്ജും ഉംറയും കബൂലാക്കി എന്ന് വിളിച്ചു പറയും ആരോടാണ് ഇത് പറയുക ഹലാല് ഒരുമിച്ച് കൂട്ടിയിട്ട് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചവൻ അപ്പൊ ആദ്യം നമ്മൾ ഒരുക്കുമുതലാക്കേണ്ടത് ഹലാലായ സമ്പാദ്യമാണ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് നല്ല ഒരു തൗബയാണ് കാരണം നമ്മൾ പോകുന്നത് കുറ്റമറ്റ നിലയ്ക്കുള്ള ഉംറ നിർവഹിക്കാനായിട്ടാണ് അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങളില്ലാതെ ഉംറ ചെയ്യണമെങ്കിൽ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹുവിലേക്ക് ഏറ്റുപറയണം തൗബയ്ക്ക് നാല് നിബന്ധനകൾ നമുക്കറിയാം ഉത്തുലുബ മതാബൻ ബിന്നദാമതി മുഖലിആ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖബലാ وبراءة من كل حق الآدمي فلهذه الأركان فرعا وكملا ചെയ്തു പോയതാകുന്ന തെറ്റുകുറ്റങ്ങളെ കുറിച്ചുള്ള അഗാധമാകുന്ന ദുഃഖം നിന്റെ ഹൃദയത്തിൽ വേണം അല്ലാഹുവെ ഞാൻ തെറ്റ് ചെയ്തു പോയി ലഹരി നുണഞ്ഞു പോയി അശ്ലീലത കണ്ടുപോയി അനാവശ്യം സംസാരിച്ചു പോയി ഫനായിൽ ഏർപ്പെട്ടുപോയി ഫസാദുകൾ കേട്ടുപോയി ഹൃദയം കൊണ്ട് മോശമായത് ചിന്തിച്ചു പോയി അന്യരോട് അനാവശ്യമാകുന്ന വചനങ്ങൾ എന്റെ നാവ് കൊണ്ട് പറഞ്ഞു പോയി നീ പുറത്തു നൽകണേ അല്ലാ എന്റെ അപരാധങ്ങൾ തെറ്റുകുറ്റങ്ങൾ നീ അഫ്വ് ചെയ്യണേ അല്ലാ
ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞതിൽ ഖേദം വേണം, ദുഃഖം അനിവാര്യമാണ്. ഒന്നാമത്തെ നിബന്ധനയാണ്, നാല് നിബന്ധനകളാണ് നസൂഹായ തൗബയ്ക്ക് വേണ്ടത്. നസൂഹായ തൗബയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് അവൻ അതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരൂല. ആ നിലയ്ക്കുള്ള തൗബ അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന തൗബകളും ചെയ്തിട്ടുള്ളതുമാകുന്ന തൗബകളൊക്കെ റമദാൻ 27 അല്ലെങ്കിൽ റമദാൻ 17 ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒന്ന് പൊട്ടിക്കാനും ദുആരക്കും ഖലാസ്, പിന്നീട് വീണ്ടും ആ തെറ്റുകൾ ആവർത്തിക്കുക അത് പാടില്ല. സിനിമ കണ്ടുകൊണ്ടിരുന്നവൻ, അനാവശ്യമാകുന്ന ഫനായും വസാദും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തികൾ അതിൽ നിന്നെല്ലാം തൽക്കാലം ഒന്ന് ഒഴിഞ്ഞ് ദുആ ചെയ്യുന്നു. ദുആ കഴിഞ്ഞ് ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോ വീണ്ടും തുടങ്ങാൻ അടിയും പിടിയും കരച്ചിലും ഒച്ചപ്പാടും. കഴിഞ്ഞ ദിവസങ്ങളിലെ കാസർഗോഡ് ജില്ലയിൽ ഒരു വീട്ടിൽ മരുമകള് അമ്മായി അമ്മയും അതുപോലെ ഉമ്മയും ഒക്കെ വെട്ടി പരിക്കേൽപ്പിക്കാണ്, കത്തിയുമായിട്ട് ഇറങ്ങാണ്. ആലോചിച്ചു നോക്ക്, നിങ്ങൾ എവിടെയാണ് സമൂഹം എത്തിച്ചേരുന്നത്? കത്തിയെടുത്തിട്ട് വെട്ടാണ് കറിക്കരിയുന്നത് പോലെ ഉമ്മയുടെ നേർക്ക്, ഭർത്താവിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ നേർക്ക് കത്തിയരിയുന്ന കത്തിയെടുത്തിട്ട് ഇങ്ങനെ അരിയാണ് വെട്ടാണ്. ആലോചിച്ചു നോക്ക്, ബോധമില്ലാഞ്ഞിട്ടല്ല, വൈകല്യമുള്ള ബുദ്ധി കുറവുള്ളതാകുന്ന ആളുകളല്ല, അവരൊന്നും ചെയ്യാത്തൊരു പരിപാടിയാണ് ഇന്ന് ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ളതാകുന്ന സഹോദരിമാർ ചെയ്യുന്നത്. നിന്റെ ഉമ്മയ്ക്ക് ശേഷമുള്ള ഉമ്മയാണ് നിന്റെ ഭർത്താവിന്റെ ഉമ്മ. ആ തിരിച്ചറിവ് നമ്മുടെ സഹോദരിമാർക്കുണ്ടാവണം, ഇല്ലെങ്കിൽ ജീവിതം പരാജയത്തിലാ. ഏതെങ്കിലുമൊക്കെ സീരിയലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നതാകുന്ന ഏതെങ്കിലുമൊക്കെ കഥകളൊക്കെ കേട്ട് ഭർത്താവിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ സ്വന്തം ഉമ്മയല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. വിശുദ്ധ ഇസ്ലാമിൽ മുഅ്മിനത്തായ ഒരു പെണ്ണിനെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു അല്ലാഹുവിന്റെ റസൂൽ, നിന്റെ ഉമ്മയ്ക്ക് ശേഷമുള്ള ഉമ്മയാണ് അഥവാ തൊട്ടടുത്ത പദവിയാണ് അവർക്കുള്ളത്. ഭർത്താവിന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ നിന്റെ ഉമ്മ തന്നെയാണ്, ഭർത്താവിന്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ നിന്റെ ഉപ്പ തന്നെയാണ്. അതുകൊണ്ടാണ് വിവാഹത്തിന് മുമ്പ് കാണലും തൊടലും ഹറാമായിരുന്ന ഭർത്താവിന്റെ ഉപ്പയെ വിവാഹത്തിന് ശേഷം കാണാം, വിവാഹത്തിന് ശേഷം തൊടാം അനുവദനീയമാണ്. മനസ്സിലാകുന്നുണ്ട്? വിവാഹത്തിന് മുമ്പ് ഭർത്താവിൻ്റെതാകുന്ന ഉപ്പയെ കാണൽ ഹറാമാണ്, തൊടൽ ഹറാമാണെങ്കിൽ ആ പ്രിയപ്പെട്ടതാകുന്ന ഭർത്താവിന്റെ ഉപ്പയെ വിവാഹത്തിന് ശേഷം കാണലും പറ്റും തൊടലും പറ്റും. എന്തുകൊണ്ടാണത്? നിന്റെ പ്രിയപ്പെട്ട വാപ്പയ്ക്ക് ശേഷം വാപ്പയാണിത്. ആ ഉപ്പ തളർന്നു കിടന്നാൽ ഉപ്പയെ ശുശ്രൂഷിക്കാൻ ബന്ധപ്പെട്ടത് നീയാൻ. ശുശ്രൂഷിക്കുന്നതിലൂടെ നിനക്ക് സ്വർഗം നേടിയെടുക്കാൻ പറ്റും. അത് പഠിപ്പിച്ചു തരികയാണ് ഇസ്ലാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഇരിക്കുന്ന പ്രായം ചെന്ന ഉമ്മമാരൊക്കെ അത്തരത്തിൽ സേവനം ചെയ്തവരല്ലേ? ഭർത്താവിൻ്റെതാകുന്ന ഉപ്പയും ഉമ്മയും ഒക്കെ ആ നിലയ്ക്ക് കണ്ട് ജീവിതം മനോഹരമാക്കി സംശുദ്ധമാക്കിയവരല്ലേ? പുതിയ തലമുറകൾ അതിൽ നിന്നൊക്കെ വിഘാതമായി മാറി. അങ്ങനെ ഒരു മുഅ്മിനത്തായ സഹോദരിയെ മാറാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ റുഹൈബയാൻ കുടുംബത്തിൽപ്പെട്ട ഒരൊറ്റ സഹോദരിമാരും ആ നിലയ്ക്കുള്ള അപജയങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഭർത്താവിന്റെ ഉപ്പയും ഭർത്താവിന്റെ ഉമ്മയും സ്വന്തം മാതാപിതാക്കളായി കാണുന്ന മുഅ്മിനീങ്ങളിൽ മാതാപിതാക്കളുടെ നൽകുന്ന സ്നേഹവും താല്പര്യവും പരിപൂർണമായി വെച്ചു പുലർത്തുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ നല്ല രീതിയിലുള്ള തൗബ അനിവാര്യമാണ്. അതിൽ ഒന്നാമത്തത് നല്ല ദുഃഖം വേണം, രണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് ഒഴിവാകണം. തൗബയുടെ നിബന്ധനകൾ നാലെണ്ണം: ഒന്ന്, ദുഃഖം വേണം, ചെയ്ത തെറ്റിനെ ഓർത്ത് ദുഃഖം വേണം, ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ആ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, രണ്ടാമത്തത് അതാണ്. മൂന്നാമത്തത്, ഇനി ഒരിക്കലും ആ തെറ്റ് ചെയ്യുകയില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം മനസ്സുകൊണ്ടുണ്ടാവണം. മനസ്സുകൊണ്ടൊരു കരുത്ത്, അത് പ്രത്യേകമായ ഒരു നിബന്ധനയാക്കി ഉലമാക്കൾ എണ്ണി. എന്തുകൊണ്ട്? ഇന്നത്തെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയതാണ്. ഒരുപക്ഷെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് തൽക്കാലം ഒഴിവാക്കും. കള്ളുകുടിക്കുന്ന സഹോദരനാണെങ്കിൽ തൽക്കാലം അത് ഒഴിവാക്കും. പക്ഷെ മനസ്സുകൊണ്ട് മൂന്നാമത്തെ നിബന്ധന വരുന്നില്ല. ഏതാണത്? മേലിൽ ഒരിക്കലും ഈ തെറ്റി ഇനി ഞാൻ ചെയ്യുകയില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കൊണ്ട് പടച്ചുറപ്പിലേക്ക് കരമുയർത്താൻ.
അത് പലരിൽ നിന്നും വരുന്നില്ല. തൽക്കാല അസ്തഗ്ഫിറുള്ള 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 വെറുതെ ഒരു അസ്തഗ്ഫിറുള്ള ചൊല്ലു, അതുകൊണ്ട് മാത്രമായില്ല. അപ്പം നിർബന്ധമായിട്ടും വരേണ്ട ഒന്നാണ് മേലിൽ ആ തെറ്റ് ചെയ്യുകയില്ല എന്നുള്ള ദൃഢനിശ്ചയം വേണം. നാലാമത്തത് അയ്മത്തുകൾ രേഖപ്പെടുത്തുന്നു, വബറാഅത്തിൻ മിൻ കുല്ലി ഹഖിൽ ആദമി ഫലിഹാദിഹിൽ അർകാനി ഫറഅ വകമ്മിലാ. ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടുകൾ പരിപൂർണമായി പൂർത്തീകരിക്കണേ, ജനങ്ങളോടുള്ള ഇടപാടുകൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കടം വാങ്ങിയവരാണെങ്കിൽ കടം തിരിച്ചു കൊടുക്കണം. ശ്രദ്ധിക്കണേ, ഉംറയ്ക്കൊക്കെ പോകുന്നതിന് മുമ്പ് കടബാധ്യതകൾ ഹജ്ജിനും ഉംറയ്ക്കും വെച്ച് പുലർത്തിയിട്ട് പോകാൻ പാടില്ല. അപ്പൊ ഉസ്താദെ, അങ്ങനെ കടമുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? നിന്റെ കടം വീട്ടിയതിന് ശേഷമാണ് നിനക്ക് ഹജ്ജ് നിർബന്ധം, നിനക്ക് ഉംറ നിർബന്ധമാവുക, അല്ലാതെ നിന്റെ മേൽ നിർബന്ധമേ ഇല്ല. എന്നാൽ ഹജ്ജിനും ഉംറയ്ക്കും പോകാതിരിക്കാൻ എപ്പോഴും ഒരു കടം ബാക്കിയാക്കുക, അതും തെറ്റാണ്. ഒരു കടം വാങ്ങിച്ചാൽ വാങ്ങുന്ന സമയത്ത് തന്നെ വീട്ടാനുള്ള ഒരു സോഴ്സ് നിനക്കുണ്ടെങ്കിലേ കടം വാങ്ങാൻ തുനിയാവുള്ളൂ. അത് മനസ്സിലാക്കണം. ഇന്ന് അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ, കൊടുക്കുന്നതിനെ പറ്റി ഒരു ചിന്തയില്ല. 10 ലക്ഷം രൂപ ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കുക, 10 ലക്ഷം തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയില്ല. അതാണ് ഇന്നത്തെ തലമുറ. അതുകൊണ്ട് എന്തായി, ലോൺ എടുക്കുന്ന ആളുകൾ അവസാനം വീടില്ല, ജപ്തിയിലാകുക. കാരണം തിരിച്ചു കൊടുക്കാനുള്ള ഒരു വകുപ്പിനെ പറ്റി ഒന്നും ചിന്തയില്ല. അവനവന് പറ്റുന്ന, താങ്ങാൻ പറ്റുന്ന ഒരു തുകയല്ല പലപ്പോഴും പല ആളുകളും കടമായിട്ട് വാങ്ങുക. അത് വലിയ അപകടം. ഇതിൽ ഇന്ന് സ്ത്രീകളും ഉണ്ട്, ഭർത്താവ് അറിയാതെ അയൽവക്കത്തുകാരോട് അല്ലെങ്കിൽ അയൽവക്കത്തുള്ള പതുക്കെ ഇക്കായോട് അയാളോട് പോയിട്ട് പറയും, ഇവിടുത്തെ ഇത്ത പോലും അറിയരുത്, ഒരു 5000 രൂപ ഇങ്ങ് താട്ടെ. പിന്നെ അയാൾ ആരോട് പോയി പറയാൻ? ഇത്തായോട് പറയാൻ പറ്റൂല. വീട്ടിലുള്ളതാകുന്ന വീട്ടുകാർ പോലും അറിയരുത്, ഇരിക്കാൻ ഒരു അത്യാവശ്യമായിട്ടാണ്. ഒരു 5000 രൂപ താട്ടെ, ആരും അറിയരുത്, രഹസ്യമായിട്ട് തരണോന്ന് പറയാം. പാവം പിടിച്ചാൻ ഈ താത്ത വന്ന് ചോദിച്ചല്ലേ എന്ന് കരുതിയിട്ട് 5000 രൂപ കൊടുത്തു കൊടുത്തു ഹലാക്ക്. പിന്നെ ആ വഴിക്ക് വരുന്നില്ല, 5000 രൂപ. ചിലപ്പോ ആദ്യം ഒരു 500 ചോദിക്കും, അത് കറക്റ്റ് ദിവസം പറയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചുകൊണ്ട് കൊടുക്കും. രണ്ടാമത് ചോദിക്കുന്ന തുക അല്പം കടുത്ത തുകയായിരിക്കും, അതുമായിട്ട് മുങ്ങുകയും ചെയ്യും. ഇങ്ങനെയുണ്ട് ഭർത്താവ് അറിയാത്ത നിലയ്ക്ക് ചെറിയ പരിപാടികൾ, സ്ത്രീകൾ ഇങ്ങനെ കടം വാങ്ങുന്ന പരിപാടി ചിലർക്കേ ഉള്ളൂ. ആ സ്വഭാവം നല്ലതല്ല. നമ്മൾ കടം വാങ്ങുന്ന ശീലമേ നിർത്തണം, അത് നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല. കല്യാണത്തിന് പോകുമ്പോഴൊക്കെ മറ്റുള്ളവരുടേതാകുന്ന ആഭരണം വാങ്ങിച്ചിട്ട് കൊണ്ട് പോകുന്ന ഒരു ശീലം പെണ്ണുങ്ങൾക്കുണ്ട്. മോതിരം, നിന്റെ മോതിരം കൊള്ളാമല്ലോ, ഇതെവിടുന്ന സംഭവം വരവിന്റെയാണ്. കയ്യിലിട്ടപ്പോഴാ മനസ്സിലായവ കൈ ചൊറിയുന്നുണ്ട്. ഏതോ ആയിക്കോട്ടെ, അത് വാങ്ങിച്ച് കയ്യിലിട്ടുകൊണ്ട് പോവാണ്. ഉംറ ക്ലാസ്സിനൊന്ന് പോയിട്ട് വരാം, അവിടെ വരുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് കാണിക്കാം, നമ്മുടെ റൂഹേ ബയാം കുടുംബാദികളൊക്കെ ഒന്ന് ഞെട്ടട്ടെ എന്ന് പറഞ്ഞ് കയ്യിൽ 2-3 വളയൊക്കെ വാങ്ങിച്ചിട്ടുകൊണ്ട് വരികയാണ്. അയൽവാസികളുടെ വള, അയൽവാസികളുടെ മാല, ഇങ്ങനെയൊക്കെ ഇട്ട് നടക്കുന്നവരുണ്ട്. എല്ലാരെയല്ല, ചില ആളുകൾ. ശ്രദ്ധിക്കണം, അങ്ങനെ നമ്മൾ മറ്റുള്ളവരിൽ വാങ്ങി തുടങ്ങിയാൽ ജീവിതത്തിൽ അത് വലിയ പരാജയമാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന നിഅമത്ത് അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. അത് കൂടുതൽ അള്ളാഹു വിശാലമാക്കി അനുഗ്രഹിക്കട്ടെ. അതിന് ഉപയുക്തമാകുന്ന അമൽ സമ്പത്ത് നിങ്ങൾക്ക് വർദ്ധിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വരുത്താനുമുള്ള അമൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ലാ ഹൗല എന്ന ദിക്ര നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി, നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അത് മുടങ്ങാതെ എത്ര അധികരിപ്പിക്കുന്നോ അതിലൂടെ ജീവിതത്തിൽ നമ്മൾ മറ്റൊരാളിൽ ആസ്വദിക്കാനും താല്പര്യം കാണിക്കാനും തുടങ്ങിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അയൽവാസിയിൽ നിന്ന് കടം വാങ്ങിയിട്ട് എന്തെങ്കിലും ആഭരണം ഇട്ട്, അവരിൽ നിന്നുള്ളതാകുന്ന സ്വർണം ഇട്ട്, അവരിൽ നിന്നുള്ള പൈസ വാങ്ങിയാൽ നീ ഒരാളോട് പറയണ്ടെന്ന് പറഞ്ഞാലും അവൾ 100 പേരോട് പറയും. പൊതുവേ അത് സ്ത്രീകളുടെ ഒരു സ്വഭാവത്തിൽ പെട്ടതാണ്. അല്ലെ, അവൾ ഇട്ടോണ്ട് നടക്കുന്ന സ്വർണം ഉണ്ടല്ലോ, ചോദിക്കണ്ട കേട്ടോ, വേറെ പെണ്ണുങ്ങളോട് പറയും, നമ്മുടെ കയ്യിലെ വെള്ളയാണ് ഇട്ടോണ്ട് നടക്കുക, വലിയ ജാടയ്ക്ക് നടക്കുക. ഇത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് അവളുടെ മുന്നിൽ കൂടെ വന്നിട്ട് നല്ല റാഹത്ത് പുതിയ വള. അപ്പൊ ഇവള് പറഞ്ഞിട്ട് നിൽക്കാണ്, ഇത് എന്റെ വളയാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. മറ്റവള് കൊള്ളാവല്ല, നല്ല സാധനം. ഇതാണ് നടക്കുന്നത് സംഭവത്തിൽ. ഇതെല്ലാവരും പരസ്പരം അറിഞ്ഞിട്ട് തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടുകൾ ശ്രദ്ധിക്കണം. ചിലര് വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കുന്നില്ല എന്ന് പരാതിപ്പെടുന്ന ഇപ്പോഴും ഉണ്ട് കഥകൾ.
ഇതുപോലെ വാങ്ങിച്ചു കൊണ്ടുപോയതാകുന്ന സ്വർണവും സ്വർണത്തിന്റെ മോതിരവും ഒന്നും ഉസ്താദ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയിട്ടില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടണം. ഭർത്താവ് അറിയാതെ കൊടുത്തതാണ്, ഇക്ക പോലും അറിയാതെ കൊടുക്കുന്നതാകുന്ന സാധനമാണ്. ഇക്കായോട് പറയാനും മേല, ഇവളോട് ചോദിച്ചിട്ടാണ് ഇവള് പിന്നെ തരാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്യാൻ ആകെ ബഹളായി. കുറച്ചു ദിവസം കഴിയുമ്പോ എന്തായാലും വീട്ടിൽ ചോദിക്കും, അപ്പൊ ബഹളം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരത് തിരിച്ചു കിട്ടാനുള്ള വല്ല വിക്രമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമുക്ക് പറ്റുന്ന തെറ്റുകളാണ്. സ്വർണവും വെള്ളിയും മറ്റു പൈസയും ഒക്കെ ഭർത്താവിന് അനുമതി ഇല്ലാതെ 5 പൈസയും നമ്മൾ കൊടുത്തുപോകാൻ പാടില്ല. അത് നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല. നമ്മുടെ തന്നെ ആയിരിക്കാം, എങ്കിൽ പോലും അത് ശ്രദ്ധിക്കണം. അതൊക്കെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി തീരും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഏതുമായിക്കോട്ടെ, നമ്മൾ ഒരുക്കുമുതലാക്കുന്ന സമയത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടുകൾ ശ്രദ്ധിക്കണം. ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാകുന്ന ഒരു അമലാണ്. സാമ്പത്തികമായിട്ടുള്ള ഇടപാടാണെങ്കിൽ അത് തീർക്കണം. ഇനി അത് നൽകാൻ പറ്റൂലേ, ഇപ്പൊ പൈസ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ സമ്പത്തുള്ളതാകുന്ന നമ്മുടെ സഹോദരനെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ അത് ഏൽപ്പിച്ച് എന്റെ കടബാധ്യത നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് അയാളത് ഏറ്റെടുക്കുകയും ആ ഏറ്റെടുത്ത വിവരം ആർക്കാണോ നീ കൊടുക്കാനുള്ളത് അല്ലെങ്കിൽ ആർക്കാണോ നീ പൈസ നൽകാനുള്ളത് അയാള് മുഖേന അറിയിക്കുകയും ചെയ്യണം. അയാളോട് പറയണം, ഇയാൾ ഏറ്റിട്ടുണ്ട് എന്റെ കടം മുഴുവനും, അതിന് അയാളെ സമ്മതിക്കോ, ശരി തന്നോളൂ, നിങ്ങൾ എന്നാ ഉമ്രയ്ക്ക് വെക്കോ എന്ന് പറയുകയെങ്കിലും ചെയ്യാതെ നിനക്ക് ഉമ്രയ്ക്ക് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പറ്റൂല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല നടക്കുന്നത്. ഈ കടബാധ്യതകളൊക്കെ നിസാരമാക്കി തള്ളി വെച്ചുകൊണ്ടുള്ള ഉമ്രയും ഹജ്ജുമാണ്, അത് വലിയ പ്രശ്നമാണത്. സ്വീകാര്യത കുറവാകും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടിൽ ഇത് മാത്രമല്ല, കടം മാത്രമല്ല, ജനങ്ങളെ കുറിച്ച് എന്തെങ്കിലും ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന്മാർ സ്ത്രീകൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമ്മൾ ഫനായും ഫസാദും ഒക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, പള്ളിയുടെ വെളിയിലിരുന്ന് പറഞ്ഞിട്ടുണ്ടാവാം, റോഡിലിരുന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ചിലരുമായി വഴക്കുണ്ടാക്കിയിട്ടുണ്ടാകാം, അയൽവാസികളുമായിട്ട് ചെറിയതാകുന്ന ഒരു ചെറിയ വഴിയുടെ വിഷയത്തിൽ തന്നെ വഴക്കടിച്ചിട്ടുണ്ടാകാം അല്ലേ. എത്രയോ വിഷയങ്ങൾ അങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിയിക്കാതെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും കൂടി പൊരുത്തം ചോദിച്ചുകൊണ്ടൊന്നും പരിശുദ്ധമായ ഹജ്ജും ഉംറയും സ്വീകരിക്കില്ല. ചില ആളുകൾ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, ഫേസ്ബുക്കിൽ എഴുതിയിട്ടേക്കും, ഞാനിങ്ങനെ ഹജ്ജിന് പോവാൻ, നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഇതാരാണ് അറിയാൻ പോകും, നീ ആരുമായിട്ടാണോ പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളത് അവരോട് നിർബന്ധമായിട്ടും പൊരുത്തപ്പെടിയിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പൊരുത്തം വാങ്ങാതെ പറ്റൂല, നിർബന്ധമായും അത് ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ഇടപാടാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റുള്ള ഇടപാടുകളാണെങ്കിൽ അത് പരിപൂർണമായി അവരെ പറഞ്ഞ് പൊരുത്തപ്പെടിയിക്കണം. അല്ലാതെ നമ്മുടെ ഉംറയോ ഹജ്ജോ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു നമുക്ക് മഖ്ബൂലായ മബ്റൂറായ ഹജ്ജും ഉംറയും ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും മടിക്കുന്ന ഒരു വിഷയമാണ് ഈ പൊരുത്തം ചോദിക്കുക എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഒരു മടിയാണ്, ബാക്കിയൊക്കെ ചെയ്യും. അതിന് പൊരുത്തം ചോദിക്കാനുള്ള ഹിക്കമത്ത് പണിയാണ് ഞാൻ ഈ പറഞ്ഞ ചിലര് ചെയ്യുന്നത്. എന്ത്? വാട്സാപ്പിലിടുക, ഫേസ്ബുക്കിലിടുക, അല്ലെങ്കിൽ അയാളെ അറിയിക്കുന്ന നിലയ്ക്ക് പള്ളിയിൽ എഴുന്നേറ്റ് നിന്നിട്ടൊരു ചോദ്യം, ജുമായക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ഉസ്താദെ ഒരു അവസരം തരണം, വെള്ളിയാഴ്ച നിന്നിട്ട് ഞാൻ ഹജ്ജിന് പോവാണ്, എല്ലാരെയും ഒന്ന് അറിയിക്കുക. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആരുമായിട്ട് നീ പ്രശ്നം ഉണ്ടാക്കിയോ അയാളെ കൈക്ക് പിടിച്ച് നേർക്ക് നേരെ പൊരുത്തം ചോദിച്ചിരിക്കണം. അയാൾ പൊരുത്തപ്പെട്ട് തന്നാൽ റാഹത്തായി, അള്ളാഹു സ്വീകരിക്കട്ടെ. പൊരുത്തപ്പെടുകയോ പൊരുത്തപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ, അയാളോട് പൊരുത്തം ചോദിക്കുക എന്നുള്ളത് നിന്റെ കടമ. ഒരു പെണ്ണുമായി പ്രശ്നമുണ്ടായി, ആ പെണ്ണ് പൊരുത്തം തരികയോ തരാതിരിക്കുകയോ ചെയ്യട്ടെ, അവരുമായിട്ട് പൊരുത്തം ചോദിക്കുക എന്നുള്ളത് നിന്റെ കടമയിൽപ്പെട്ടതാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അപ്പൊ അത് വളരെയേറെ ശ്രദ്ധിക്കണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അപ്പൊ തൗബയുടെ നിബന്ധനകൾ 4 പറഞ്ഞു. 1, അതിരറ്റ ദുഃഖം വേണം. 2, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് ഒഴിവാകണം. 3, ആ തെറ്റ് ചെയ്യുകയില്ല എന്ന് ദൃഢനിശ്ചയം വേണം. 4, ഒരിക്കൽ ജനങ്ങളുമായിട്ടുള്ള ഹക്കടപാടുകൾ എത്രയുണ്ടോ അതൊക്കെ പരിപൂർണമായി വീട്ടുകയും വേണം. وبعزم ترك الذنب فيما استقبلا وبراءة من
لكل حق الآدمي ولهذه الأركان فرعا وكملا. توبة شيدو حلالا يا سمباد مركم ذلك إني بندد صالحين على يا عالق الودم آي طلما مشاورة يا مونامد آي شيء عندها نمال لنا كذنبة تلنا ممبا هجينة بوي طلما بر عمرك بوي طلما بر ودك كونو باريا بيرو كنا ريكا إن شاء الله ني أنا إنغنا إننا سمعي تو إتران ده إتر إن شاء الله فريشودا ما يوم عمرك بندي ياترة دريكا نو ديشي كويا ألين غيري برشام هجينة بندي كاريد غيا എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അപ്പൊ മുമ്പ് പോയിട്ടുള്ളതും പരിചയിച്ചുള്ളതും ആയതുകൊണ്ട് തന്നെ അവർ ചില അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങൾ ഗൗരവത്തിലെടുക്കണം. ആ സമയവും സന്ദർഭവും ഒക്കെ മനസ്സിലാക്കണം. ചിലർക്ക് നല്ല അനുഭവ സമ്പത്തുണ്ടാവും അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചൊക്കെ. അപ്പൊ അവര് നമ്മളോട് ആ വിഷയത്തെ കുറിച്ച് പറയും. അങ്ങനെ ഒരു കൂടിയാലോചന നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരുമായി നമുക്ക് ബന്ധമുള്ള ആലിമീങ്ങളുമായി സമുന്നതരാകുന്ന കുടുംബത്തിലുള്ള നല്ല സാലിഹീങ്ങളുമായി സാലിഹത്തുകളാകുന്ന ഉമ്മമാരുമൊക്കെയായി ഒരു മുഷാവറ അവരുമായി ഒരു ദുആ ചെയ്യിപ്പിക്കൽ നടത്തുക. അതൊരു ഖൈറാ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോകുന്നതിന് മുമ്പ് ഇതെല്ലാം കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞാൽ ഹലാലായ സമ്പാദ്യം ഒരുക്കുമുതലാക്കി നല്ല രീതിക്കുള്ള തൗബ ചെയ്തു മൂന്നാമതായി ഈ പറഞ്ഞതുപോലെ ജനങ്ങളുമായിട്ട് നല്ല സാലിഹീങ്ങളായ ആളുകളുമായി മുഷാവറ നാട്ടുകാർ മുഴുവൻ മുഷാവറ നടത്തേണ്ട കാര്യമില്ല. സാലിഹീങ്ങളായ ആളുകളുമായിട്ടുള്ള ഒരു കൂടിയാലോചന ഇത് മൂന്നും കഴിഞ്ഞാൽ പിന്നെ നാലാമതായി ചെയ്യേണ്ടത് രണ്ട് റക്കാത്ത് ഖൈറിനെ തേടിയുള്ള നിസ്കാരമാണ്. സ്വലാത്തുൽ ഇസ്തിഖാറ എന്നാണ് അതിന് പറയുന്നത്. ഖൈറിനെ തേടി രണ്ട് റക്കാത്ത് നിസ്കരിക്കുക. അത് മോമിനായ മനുഷ്യൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ്. നമ്മൾ ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു, ഒരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു, ഒരു ഖൈറായ കാര്യം നടക്കണം എങ്കിൽ അത് പോകുന്നതിന് മുമ്പ് രണ്ട് റക്കാത്ത് ഖൈറിനെ തേടി രണ്ട് റക്കാത്ത് നിസ്കരിക്കണം. ആ കാര്യത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ഉസല്ലി സുന്നത്ത് സലാത്തുൽ ഇസ്തിഖാറത്തി റക്കഅത്തൈനി ലില്ലാഹി തആല. മലയാളത്തിൽ നിയത്ത് വെച്ചാൽ മതി, സ്വലാത്തുൽ ഇസ്തിഖാറത്തിന്റെ അഥവാ ഖൈറിനെ തേടിയുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു. ഖൈറിനെ തേടി രണ്ട് റക്കാത്ത് സുന്നത്ത് അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു. നിയത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടി, ഫാത്തിഹ സൂറത്തു ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതുക, രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹ സൂറത്തുൽ ഇഖ്ലാസ് ഓതി നിസ്കരിക്കുക. നിസ്കാരത്തിന് ശേഷം സ്വലാത്തുൽ ഇസ്തിഖാറ നമ്മൾ ഏടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഖൈറിനെ തേടിയുള്ള ഈ നിസ്കാരം പഠിച്ചവരുണ്ടാകും. അതിൽ അറബിയിൽ ദുആ ഉണ്ട്. ആ ദുആ അറിയാവുന്നവർ മനസ്സിലാക്കിയിട്ടുള്ളവർ അത് ചെയ്യുക, ഇല്ലെങ്കിൽ മലയാളത്തിൽ ചെയ്താൽ മതി. അറബിയിലുള്ള ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖദിറുക ബിഖുദ്റതിക ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വഅന്ത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുവേ നീ കഴിവുള്ളവനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്. നീ എല്ലാ വസ്തുക്കളും അറിയുന്നവനാണ്, ഞാൻ അറിവില്ലാത്തവനാണ്. അല്ലാഹുവേ അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലീ ഫീ ദീനി വമആശി വആഖിബതു അംരീ ഫഖ്ദിർഹു ലീ. അല്ലാഹുവേ ഞാൻ ഉദ്ദേശിച്ചതാകുന്ന ഈ ഉംറ, ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന കാര്യം അതിൽ ഖൈറുണ്ട് എന്നാണ് നിനക്ക് മനസ്സിലായിട്ടുള്ളത് എങ്കിൽ എന്റെ ജീവിതത്തിൽ അതുകൊണ്ട് ഖൈറുണ്ടെന്ന് കണ്ടാൽ അത് എനിക്ക് നീ ഏകണേ അല്ലാ. വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ അന്ന ഹാദിഹിൽ ഉംറത ശർറു ലീ ഫീ ദീനി വമആശി വആഖിബതു അംരി. എന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ളതാകുന്ന ജീവിത ഘട്ടങ്ങളിൽ ഞാനിപ്പോൾ നിർവഹിക്കാൻ പോകുന്ന ഉംറ അത് ശർറാണ് എന്നല്ല തീരുമാനമാണുള്ളത് എങ്കിൽ ഫസിരിഫുഹു അന്നി, എന്നെ തൊട്ടത് നീ തിരിച്ചു കളയണേ അല്ലാ. ഇത് ശർറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ തൊട്ടത് നീ തിരിച്ചു കളയണേ അല്ലാ. അതല്ല, ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഈ പവിത്രമാക്കപ്പെട്ട ഉംറ ഈ ഗ്രൂപ്പിനോടൊപ്പം ഈ ഉസ്താദിനോടൊപ്പം വളരെ സന്തോഷകരമായിട്ട് പോയി വരാൻ പറ്റുമെന്നാണ് കാണുന്നത് എങ്കിൽ ഫഖ്ദിർഹുലി, അതെനിക്ക് നീ ഏകണം, അതിലേക്കുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കിത്ത അല്ലാ. ദ്വാരക
അപ്പൊ ഖൈറിനെ തേടി രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ഇങ്ങനെ നിസ്കരിച്ചതിന് ശേഷം മനസ്സ് ഉൾത്തിരിയും. ആ നമുക്ക് ഇന്നതിലേക്ക് പോകലാണ് ഖൈർ. മനസ്സിൽ ഒരു നിയ്യത്ത് വരും. എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെ. ഒരു ജോലിക്ക് വേണ്ടിയാണെങ്കിൽ അങ്ങനെ രണ്ടറക്കാത്ത് ഖൈറിനെ തേടി നിസ്കരിച്ചിട്ട് ദുആ ഇരക്കണം. അല്ലാഹുവേ, ഞാൻ ഈ ഉദ്ദേശിക്കുന്ന ഈ പ്രവാസ ജീവിതം, അല്ലെങ്കിൽ തുടങ്ങി വെക്കാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്, അത് എനിക്ക് എന്റെ ജീവിതത്തിൽ ദുനിയാവിലും ആഹ്റത്തിലും ഗുണകരമാണെങ്കിൽ എനിക്ക് നീ അടിപ്പിച്ചതാ. അതല്ല, എനിക്കിതുകൊണ്ട് ഒരു പ്രയാസകരമാകും, പിന്നീട് എനിക്കിതുകൊണ്ട് ബുദ്ധിമുട്ടാകുമെന്ന് കാണണമെങ്കിൽ നീ അതിനെ തൊട്ട് എന്നെ നീ തടയണം. എനിക്ക് പോകേണ്ട ആവശ്യമില്ല, ആ ബിസിനസ്സിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആ ഉംറയ്ക്ക് പോകേണ്ട കാര്യമില്ല, എനിക്ക് പരിപൂർണമായി തടയിടണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അപ്പൊ ഖൈറാണി എങ്കിൽ അള്ളാഹു ആ ഖൈറിലേക്ക് അടുപ്പിക്കും. ഷർറാണി എങ്കിൽ പടച്ച റബ്ബ് തടസ്സം വെച്ച് നമ്മളെ മാറ്റിത്തരും. അപ്പൊ ഖൈറിന് വേണ്ടി രണ്ടറക്കാത്ത് നിസ്കരിച്ച് ശരിക്ക് ദ്വാരക്കുക. ദ്വാരക്കേണ്ട രീതിയും പറഞ്ഞു. അള്ളാഹു ഈ ഉംറയിൽ പോകൽ എനിക്ക് ഖൈറാണിയെങ്കിൽ എനിക്ക് നീ അടുപ്പിക്കണേ. അതല്ല, ഷർറാണ്, ഇപ്പോൾ പോകൽ ബുദ്ധിമുട്ടാണ്, ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയാസം എനിക്കോ എന്റെ കുടുംബത്തിനോ ഉണ്ടാകുമെന്ന് കണ്ടാൽ നീ അതിനെ തൊട്ട് തടയണേ. ഇത് ദ്വാരക്കുക. ഇതൊക്കെ ചെയ്തിട്ട് പോയാൽ മതി, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ സലാത്തുൽ ഇസ്തിഹാറ രണ്ടറക്കാത്ത് ഖൈറിനെ തേടിയുള്ള നിസ്കാരം, രണ്ടറക്കാത്ത് ഹൈറിനെ തേടിയുള്ള നിസ്കാരം നിർവഹിക്കണം. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. അപ്പൊ ഇസ്തിഹാരത്തിന് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു. ഇനി നമ്മൾ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. സാധന സാമഗ്രികൾ വാങ്ങണം പോകുന്നതിന് മുമ്പ്. ഉംറയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി നിയ്യത്ത് വെച്ചാൽ പിന്നെ ആവശ്യമാകുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. പുരുഷന്മാര് രണ്ട് ജോഡി ഇഹ്റാമിന്റെ വസ്ത്രം ഉംറയിൽ നമുക്ക് ഏറ്റവും അനിവാര്യമാണ്. രണ്ട് ജോഡി വേണം. കാരണം ഒന്നുകൊണ്ട് മതിയാകും, പക്ഷെ അഥവാ അത് അഴുക്ക് പറ്റിയാൽ പിന്നെ അതുപോലൊരു തുണി കിട്ടണമെങ്കിൽ, വാങ്ങണമെങ്കിൽ ഒരുപക്ഷെ മക്കയിൽ അല്പം കൂടി വില നൽകേണ്ടി വരും. അതുകൊണ്ട് ഒരു രണ്ട് ജോഡി വാങ്ങി വെക്കൽ നല്ലതാണ്. രണ്ട് ജോഡി ഇഹ്റാമിന്റെ വസ്ത്രം നമ്മുടെ കയ്യിൽ കരുതുക. അതിൽ ഒന്ന് നേരത്തെ തന്നെ എടുത്ത് നമ്മുടെ ഹാൻഡ് ബാഗിൽ നമ്മൾ സജ്ജമാക്കി വെക്കുക. രണ്ട് ബാഗാണ് സാധാരണ ട്രാവൽസ് നിന്ന് കിട്ടുക. ഒന്ന് ലഗേജിന്റെ ബാഗ്, 30 കിലോയ്ക്ക് പറ്റുന്ന ഒരു ബാഗും, പിന്നെ ഒരു 7 കിലോയ്ക്ക് പറ്റുന്ന ഒരു ഹാൻഡ് ബാഗ്. അതിൽ 7 കിലോയ്ക്ക് പറ്റുന്ന ഹാൻഡ് ബാഗിനകത്ത് പുരുഷന്മാർ അവരുടെ ഒരു ജോഡി ഇഹ്റാം വസ്ത്രം അതിനുള്ളിൽ ആദ്യം തന്നെ എടുത്തു വെക്കുക. അത് മറക്കരുത്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇഹ്റാമിന്റെ വസ്ത്രത്തിലല്ല പോകുന്നത്, സാദാ സീത വസ്ത്രം ധരിച്ചാണ് പോവുക. എയർപോർട്ടിൽ എത്തിയതിനു ശേഷം, എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് അകത്ത് കയറിയതിനു ശേഷമായിരിക്കും വസ്ത്രം മാറേണ്ടി വരിക. അപ്പൊ ലഗേജിനുള്ളിൽ ഈ വസ്ത്രം വെച്ചു പോയാൽ ലഗേജ് എമിഗ്രേഷൻ കഴിഞ്ഞ് സാധനം പോയിട്ടുണ്ടാകും, ജിദ്ദയിൽ നിന്ന് കിട്ടുള്ളൂ, പിന്നെ ആകെ ഇടങ്ങേറായി. ഇഹ്റാമിന്റെ വസ്ത്രം ഇല്ലാതെ നമുക്ക് മീഖാത്ത് വിട്ടു കിടക്കാൻ പറ്റൂല. ഇഹ്റാം ചെയ്തിട്ട് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ജോഡി വസ്ത്രം മറക്കാതെ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ആദ്യം തന്നെ എന്തിൽ വെക്കുക? നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കുക. ഈ രണ്ട് ജോഡിയും വെച്ചത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. രണ്ട് ജോഡി അതിനുള്ളിൽ വെച്ച ഒരു പ്രശ്നമില്ല. വസ്ത്രം എന്തായാലും അതിലുണ്ടായിരിക്കണം. ഇത് കണിശമായി പറയുന്നത് പല ഗ്രൂപ്പിലും പലപ്പോഴും, കഴിഞ്ഞ ബാച്ചിൽ നമ്മൾ വന്നപ്പോഴും ഈ ക്ലാസ്സുകളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും ശ്രദ്ധിക്കാതെ വന്ന ആളുകൾ അവിടെ എത്തിയതിനു ശേഷം, ക്ലാസ്സിൽ പങ്കെടുക്കാത്ത ഒരു സഹോദരൻ അവിടെ എത്തിയതിനു ശേഷം ആകെ പ്രയാസപ്പെട്ടു. കാരണം കൊച്ചിയിൽ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം എമിഗ്രേഷൻ കഴിഞ്ഞ് അകത്ത് വന്നപ്പോ ഇഹ്റാമിന്റെ വസ്ത്രം ഇല്ല. എല്ലാരും വസ്ത്രം മാറാൻ പോയി. ഇപ്പൊ ആകെ ഇടങ്ങേറായിട്ട് നിൽക്കണം. കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നിൽക്കാം. എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, ഇവിടെ എമിഗ്രേഷൻ ഓഫീസറോ വല്ല ചാൻസോ വല്ല ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോ, നമ്മുടെ കൂട്ടത്തിൽ വരാൻ പറ്റൂല. കാരണം ഡ്രസ് ഇല്ല. അങ്ങനെയുള്ള ഒരു ഇടങ്ങേറാവിപ്പോ. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം. അവസാനം മറ്റൊരു ഗ്രൂപ്പ് അൽഹംദുലില്ല അവിടെ ആ സമയത്ത് എത്തിപ്പെടുകയും അവിടുത്തെ അമീറുമായി സംസാരിച്ചപ്പോ അദ്ദേഹം വായ്പ തന്നു. ഒരാള് രണ്ട് ജോഡി വസ്ത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു ജോഡിയും അദ്ദേഹത്തിന് ഇട്ടിട്ടാണ് അൽഹംദുലില്ല റാഹത്തായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ നിന്നത്. കയറാൻ വേണ്ടി നിൽക്കുമ്പോ ഉണ്ട് വേറൊരാൾ ഓടി വരുന്നു, നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ആള് തന്നെ. പക്ഷെ അത് ഇഹ്റാമിന്റെ വസ്ത്രം എടുത്തില്ല. അയാൾ അതുവരെ നമ്മൾ മറ്റേ ആളോട് ദേഷ്യപ്പെടുന്ന കണ്ടപ്പോ ഒരു മാറിയിരുന്ന, പിന്നെ അന്വേഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒരു ജോഡിയും കൂടെ കിട്ടി. റബ്ബാണ് സത്യം നടന്ന ഈ കഴിഞ്ഞ ബാച്ചിൽ നടന്ന സംഭവം. രണ്ടുപേര് അങ്ങനെ ഡ്രസ് എടുക്കാതെ വന്നു. കാരണം ഓർമ്മയില്ല, ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്.
പത്ത് ജോഡി ഡ്രസ് എടുത്ത് വെച്ചിരിക്കുക, നല്ല കോട്ടും സൂട്ടും മക്കത്ത് പോയി ചെത്തി നടക്കുക. എടുക്കേണ്ട വസ്ത്രം എടുത്തിട്ടില്ല, അതൊക്കെ വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഉണർത്തുന്നത്. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഹ്റാമിന്റെ രണ്ട് ജോഡി വസ്ത്രം നിർബന്ധമായും നിങ്ങളുടെ ഹാൻഡ് ബാഗിനുള്ളിൽ തന്നെ വെച്ചോ, ഏറ്റവും നല്ലതാണ്. ഒരെണ്ണെങ്കിലും നിർബന്ധമായും വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ എത്തുമ്പോൾ പെടും. പെണ്ണുങ്ങളെ സംബന്ധിച്ച് പ്രശ്നമില്ല, കാരണം അവർ വീട്ടിൽ നിന്ന് തന്നെ ഈ വസ്ത്രം ധരിച്ച് തന്നെ ഇറങ്ങുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ പോയിട്ട് ഒരു വസ്ത്രം മാറേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഉണർത്തുന്നത്. രണ്ട് ജോഡി ഇഹ്റാമിന്റെ വസ്ത്രം പുരുഷന്മാർ നിർബന്ധമായും ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് ജോഡി നിർബന്ധമായിട്ടും പർദ വേണം. പറഞ്ഞാൽ മൂന്ന് പർദ വാങ്ങിച്ചിരിക്കണം, പുതിയത്, ഏറ്റവും നല്ലത്, കൊള്ളാവുന്ന നല്ല കറുത്ത പർദ, വലിയ കൂടുതൽ മോഡലൊന്നും ഇല്ലാത്ത നല്ലൊരു മൂന്ന് പർദ വാങ്ങുക. എന്തുകൊണ്ടാണ് പുതിയത് വേണമെന്ന് ഞാൻ പറയാൻ കാരണം, പരമാവധി മക്കത്തും മദീനയിലും ഒക്കെ പോയി പുതിയത് ധരിച്ച് നാട്ടിലേക്ക് വന്നാൽ കുറച്ച് നാളുകൂടി നമുക്ക് ആ പുതിയത് ധരിക്കാൻ പറ്റും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പഴയത് തന്നെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോയാൽ പിന്നെ നാട്ടിലെത്തുമ്പോൾ വേഗം അത് പഴഞ്ചനായി വേഗം മാറ്റേണ്ടി വരും. അപ്പൊ നല്ല പുതിയ മൂന്ന് പർദ വാങ്ങട്ടെ, മൂന്നെണ്ണം മതി പുതിയത്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. പിന്നെ ചിലര് നിസ്കാരക്കുപ്പായ ഒരെണ്ണം പുതിയത് വെള്ള ചിലരെടുക്കലുണ്ട്, നല്ലതാണ്. നമ്മൾ അവിടെ എത്തുമ്പോ മദീനയിൽ എത്തുമ്പോ റൗദയിലൊക്കെ പോകാൻ വേണ്ടിയോ, അല്ലെങ്കിൽ റൗദയിൽ പോയിട്ട് അതിട്ട് നിസ്കരിച്ചിട്ടോ, അല്ലെങ്കിൽ മക്കത്തോ മദീനത്തോ ഒക്കെ പോയി രണ്ടരക്കായത്ത് സുന്നത്തോ നിസ്കരിച്ച് പവിത്രമാക്കപ്പെട്ടതാകുന്ന ആ വസ്ത്രം അത് കൊണ്ടുവന്ന് വീട്ടിൽ നിസ്കാര മുസല്ലയിൽ വെച്ച് നിസ്കാരമൊക്കെ നിർവഹിക്കുന്നതിന് വലിയൊരു മഹത്വം തന്നെയാണ്. അതുകൊണ്ട് ഒരു ജോഡി നിസ്കാരക്കുപ്പായം കൂടി എടുക്കൽ നല്ലതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ വാങ്ങിച്ചിട്ട് അവരവരുടെ മുഖത്തിന്റെ അളവ് കണക്കാക്കി കൃത്യമായി അടിച്ച് റെഡിയാക്കി വെക്കണം. വാങ്ങിച്ചു വെച്ച അവസാനം പിന്നെ ഇട്ട് നോക്കുമ്പോ ഏറ്റക്കുറച്ചിൽ വരാൻ പാടില്ല. മുഖത്തിന്റെ അളവ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, താടിയെല്ല് വെളിവാകാത്ത നിലയ്ക്ക് കറക്റ്റ് ചെയ്ത് അടിക്കണം. എപ്പോഴും ശ്രദ്ധിക്കണം. എത്ര പറഞ്ഞാലും ശ്രദ്ധിക്കാത്ത, എത്ര പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധ ചെലുത്താത്ത ഒരു മസലയാണത്. താടിയുടെ ഭാഗത്തേക്ക് ഒരല്പം വെളിവായി പോയാൽ, താടി പുറത്തേക്ക് വന്നാൽ നിങ്ങളുടെ തവാഫ് സ്വീകരിക്കില്ല, നിങ്ങളുടെ ഉംറ കബൂലാവൂല. വളരെ ശ്രദ്ധിക്കണം. സ്ത്രീകളുടെ മയ്യത്ത് പൊതിയുന്നത് കണ്ടിട്ടുണ്ടാകും. മുഖമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ മുഖം വരുന്നത് ഈ ഒരു ഭാഗമാണ്, കറക്റ്റ് ഇങ്ങനെയാണ് വരേണ്ടത്. താടി പുറത്തേക്ക് വെളിവാകാൻ പാടില്ല. ആ നിലയ്ക്ക് തന്നെ നിങ്ങൾ നിസ്കരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, അതേ നിലയ്ക്ക് തന്നെയാണ് ഇഹ്റാമിൽ വസ്ത്രം ധരിക്കേണ്ടതും, അങ്ങനെ തന്നെയാണ് തവാഫും സഹിയും ഒക്കെ നിർവഹിക്കേണ്ടതും. വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് കറക്റ്റാക്കുന്ന നിലയ്ക്ക് തയ്ച്ച് വൃത്തിയാക്കി വെക്കണം. കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ വൃത്തിയായി തന്നെ അത് കൊണ്ട് നടക്കാൻ പറ്റും. അപ്പൊ മുഖമക്കനെയൊക്കെ കറക്റ്റ് അതേ അളവിൽ അവരവരുടെ അളവിൽ തന്നെ വാങ്ങി അത് ലെവല് ചെയ്ത് വെക്കണം. അത് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താൻ, അതൊക്കെ ഇവിടുന്നേ നിങ്ങൾ ചെയ്യേണ്ട വിഷയമാണ്. ഇങ്ങനെ നിങ്ങളുടെ വസ്ത്രമൊക്കെ വാങ്ങി പിന്നെ 15 ദിവസത്തേക്കുള്ള യാത്രയാണ്. ആവശ്യമാക്കപ്പെട്ട വസ്ത്രങ്ങൾ, നമ്മളൊക്കെ അവിടെ റൂമിലിടാൻ പറ്റുന്ന വസ്ത്രം, അത് ഒരു രണ്ടോ മൂന്നോ ജോഡി ആ വസ്ത്രം. അല്ലാതെ നമുക്ക് പുറത്ത് മറ്റു ഇഹ്റാമിലല്ലാത്ത സമയങ്ങളിൽ മദീനയിലും മക്കയിലുമൊക്കെ സാധാരണ നിങ്ങൾ നാട്ടിൽ ധരിക്കാറുള്ള ഏത് വസ്ത്രമാണോ അത് ഒരു മൂന്ന് നാല് ജോഡി അതും എടുത്തു വെക്കുക. ആവശ്യത്തിന് എല്ലാം കൂടി ഓവറാക്കരുത്. മാക്സിമം എല്ലാം കൂടി പോയാൽ ഒരു 7 കിലോയ്ക്കകത്ത് ഒതുങ്ങുന്ന നിലയ്ക്ക് വെച്ച് 7-ഓ 10-ഓ കിലോയ്ക്കകത്ത് ഒതുങ്ങുക. കാരണം തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അല്പം ഈത്തപ്പഴം പറക്കത്തിന് വേണ്ടി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു സാധനം ചിലപ്പോൾ പറക്കത്തിന് മദീനയിൽ നിന്ന് വാങ്ങാറുണ്ട്. അതുകൊണ്ട് അവരവരുടെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒരു സാധനം വാങ്ങുമ്പോൾ ലഗേജിൽ കിലോ കൂടാതിരിക്കാൻ വേണ്ടി ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ ലഗേജ് ക്രമപ്പെടുത്തുക. ഇത് ചുമന്ന് നടക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ആവശ്യമില്ലാതെ ലഗേജ് അധികം കൂട്ടാതിരിക്കുക. അത്യാവശ്യം നമുക്ക് അല്പസ്വല്പം അവിടെ വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുക. ഇവിടുന്ന് നമുക്ക് കൊണ്ടുപോകേണ്ടത് എണ്ണ കരുതേണ്ടവർ അത് കരുതുക, അതുപോലെ തന്നെ മരുന്നുകൾ കരുതേണ്ടവർ അത് കരുതുക. വലിയ രോഗമുള്ള ആളുകൾ നേരത്തെ തന്നെ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടറുടേതാകുന്ന നിർദ്ദേശപ്രകാരം മരുന്നുകൾ പ്രത്യേകമായി ഇങ്ങനെ ഒരു യാത്ര പറഞ്ഞ് 15 ദിവസത്തേക്ക് സൗദിയിലേക്ക് പോവാൻ, ഉംറ നിർവഹിക്കാൻ പോവാൻ, അതുകൊണ്ട് ഏതൊക്കെ മരുന്നുകൾ വേണമോ അതൊക്കെ ഡോക്ടറുടേതാകുന്ന നിർദ്ദേശമനുസരിച്ചുകൊണ്ട് വാങ്ങിച്ച് കറക്റ്റ് ചെയ്ത് ഡോക്ടറുടെ ഒരു കുറിപ്പടിയോടുകൂടി വെക്കണം. വലിയ രോഗമുള്ള ആളുകൾ നിർബന്ധമായി ഡോക്ടറുടെ ഒരു കുറിപ്പ് വേണം. ഇയാൾ ഇന്ന രോഗത്തിന് അടിമപ്പെട്ട ആളാണ്, ഇയാൾക്ക് ഇന്ന രോഗമുണ്ട് എന്ന് വ്യക്തമായി അടയാളപ്പെടുത്തിയാൽ അത് വലിയ ഗുണം ചെയ്യും. കാരണം ആ വലിയ രോഗമുള്ള ആളുകൾ ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഉംറയ്ക്ക് വരുന്ന ആളുകൾ നേരത്തെ തന്നെ അറിയിക്കണം. ഇപ്പോൾ തന്നെ അറിയിച്ചിട്ടേ പോകാവുള്ളൂ. കാരണം നിങ്ങൾക്ക് അത്തരത്തിലുള്ള രോഗമുണ്ടെന്ന് കണ്ടാൽ ട്രാവൽസുകാർക്ക് ഒരു ചിന്ത ആ വിഷയത്തിലുണ്ടാവും.
പ്രാവൽസുകാരെ അറിയിക്കണം നേരത്തെ തന്നെ. ചിലരത് മിണ്ടാതിരിക്കും, പറയാതിരിക്കും, അത് വലിയ അപകട. നേരത്തെ തന്നെ അത് പറയണം. പറയുക മാത്രമല്ല, നിങ്ങളുടേതാകുന്ന ആ രോഗം നിർണയം നടത്തി അതിനുള്ള മരുന്നുകൾ നിങ്ങൾ 15 ദിവസത്തിൽ കൂടുതൽ വാങ്ങിച്ചു വെക്കണം. ഒരു 15 ദിവസം പോരാ, 18 ദിവസത്തേക്ക് വാങ്ങണം. കാരണം യാത്രയാണ്. ഒരു ദിവസം അങ്ങോട്ടും പോകാം, ഒരു ദിവസം ഇങ്ങോട്ടും വരാം. ഗുളിക എപ്പോഴും കറക്റ്റ് ആക്കിയിട്ട് അസർക്ക് വരെയുള്ള ഗുളിക അങ്ങനെ കണക്കാക്കി വാങ്ങരുത്. ചിലപ്പോ ഇഷ കഴിഞ്ഞായിരിക്കും വീട്ടിലേക്ക് എത്തുക എന്ന് പറഞ്ഞതുപോലെ 2-3 ദിവസത്തേക്ക് എക്സ്ട്രാ ഗുളികകൾ കൂടി നമ്മൾ കയ്യിൽ കരുതണം. വളരെ ശ്രദ്ധിക്കണം. ഷുഗർ മറ്റുള്ള രോഗമുള്ള ആളുകൾ, ഇൻസുലിൻ ഒക്കെ എടുക്കുന്നവർ ഡോക്ടറെ കണ്ട് അതൊന്ന് മാറ്റാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത് നല്ലതാണ്. തൽക്കാലം 15 ദിവസത്തേക്ക് ഇൻസുലിൻ ഒഴിവാക്കി ഡോക്ടറെ ഗുളികയുടെ ഡോസ് അല്പം കൂട്ടിയാൽ പോരെ എന്ന് ചോദിച്ച് അങ്ങനെയെങ്കിൽ അത് അനുവാദം വാങ്ങാം. ഡോക്ടർ പറയാ പറ്റൂല, ആ ലെവലൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ഇൻസുലിൻ തന്നെ എടുക്കണമെന്ന് പറഞ്ഞാൽ നിർബന്ധമായും അത് എടുത്തിരിക്കണം. അത് എടുക്കുമ്പോൾ തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് റൂമിൽ എത്തുന്നത് വരെ തണുപ്പ് ഉണ്ടാകുന്ന നിലക്കുള്ള ഒരു തെർമോക്കോളിന്റെ പെട്ടിയിലൊക്കെ നിങ്ങൾ സജ്ജീകരിച്ച് വെക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവിടെ എത്തിയാൽ ഇൻഷാ അല്ലാ അത് ട്രാവൽസുകാർ ചെയ്തു തരും. റൂമിൽ അതിനുള്ള സൗകര്യം, ഫ്രിഡ്ജ് മറ്റു സൗകര്യങ്ങൾ ഉണ്ടാകും. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഏതായിരുന്നാലും രോഗമുള്ള ആളുകൾ നിർബന്ധമായും അവരുടേതാകുന്ന മരുന്നുകൾ ഒരു 18 ദിവസത്തേക്ക് എടുക്കണം. 3 ദിവസത്തിൻ്റെത് ഹാൻഡ് ബാഗിൽ വെക്കുക, 15 ദിവസത്തേക്കുള്ളത് ലഗേജിലും വെക്കുക. എന്തിനാ 3 ദിവസമുള്ളത് ഹാൻഡ് ബാഗിൽ വെക്കുന്നത്? അഥവാ നമ്മൾ അവിടെ എത്തി നമ്മുടെ ലഗേജ് കിട്ടാൻ ഒന്ന് വൈകിപ്പോയി, അങ്ങനെ സംഭവിക്കാറില്ല, അങ്ങനെ ഉണ്ടാവാം. ഇന്റർനാഷണൽ ട്രാവൽസ് അല്ലേ, ചിലപ്പോൾ പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഗുളിക ഇല്ലാതെ ബുദ്ധിമുട്ടരുത്. അതുകൊണ്ട് ഒരു 3 ദിവസത്തേക്കുള്ള മരുന്ന് നമ്മുടെ കൈവശം വേണം, അതിന്റെ കുറിപ്പും നമ്മുടെ കൈവശം വേണം ഡോക്ടറുടേത്. കാരണം ഈ മരുന്ന് എയർപോർട്ടിലെ മറ്റുമൊക്കെ സംശയാസ്പദമായി പിടിക്കപ്പെട്ടാൽ ഇതിന്ന മരുന്നാണ്, മയക്കുമരുന്നല്ല എന്ന് തെളിയിക്കാനുള്ള രേഖ നമ്മുടെ കൈവശം വേണം. ഇതൊക്കെ ഇന്റർനാഷണൽ യാത്രയിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. മെയിനായി നമ്മൾ പഠിച്ചു വെക്കേണ്ട ചില വിഷയങ്ങളാണ് ഈ പറഞ്ഞത്. അച്ചാറ് മറ്റു ബോട്ടിലുകളൊന്നും നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ, നിർബന്ധമില്ല, അഥവാ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് പൊട്ടാത്ത നിലക്കുള്ളതാകുന്ന കുപ്പിയിലോ പരിപൂർണമായി. സാധാരണ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ ഗൾഫിലുള്ള ആളുകളുണ്ട്, പ്രവാസികൾ, അവർക്കറിയാതെ വൃത്തിക്ക് നല്ല രീതിയിൽ ബൈൻഡ് ചെയ്ത് പൊതിഞ്ഞ് വൃത്തിയാക്കി മറ്റ് ഡ്രസ്സുകളിലേക്കൊന്നും അതിൻ്റെതാകുന്ന എണ്ണയോ മറ്റോ ഒന്നും പടരാത്ത നിലയ്ക്ക് വേണം വൃത്തിയായിട്ട് കൊണ്ടുവരാൻ. കാരണം അങ്ങെത്തുമ്പോഴത്തേക്ക് ഇഹ്റാമിന്റെ ഡ്രസ്സ് മുഴുവൻ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മൊത്തം അച്ചാറ് കൊണ്ട് 6 അടിയിരിക്കുക, അങ്ങനെ ആകാൻ പാടില്ല. അതുകൊണ്ട് അത് വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം വന്നവരൊക്കെ 1 ജോഡി 2 ജോഡി എടുത്തോണ്ടാ വന്നത്, നിങ്ങൾക്ക് 1 ജോഡി തരാൻ ഉണ്ടാവൂല. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ടി വരും. ഇഹ്റാമിന്റെ വസ്ത്രമൊക്കെ അവിടെ കിട്ടും എങ്കിൽ പോലും ഈ കാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഡ്രസ്സിലൊക്കെ ആകെ പടരാൻ ചാൻസ് ഉണ്ട്. എണ്ണയും മറ്റു സാധനവും ഒക്കെ കൊണ്ടുപോകുമ്പോൾ വെറുതെ കുപ്പിയെടുത്ത് അതിലിടരുത്. അത് പരിപൂർണമായി നല്ല രീതിയിൽ ബൈൻഡ് ചെയ്ത് നല്ല വൃത്തിയാക്കി കൊണ്ടുപോകുക. ഒക്കെ ഗൾഫിലൊക്കെ പോകുന്ന ആളുകൾ നമ്മുടെ കുടുംബത്തിലുള്ളത് കൊണ്ട് അവരത് വൃത്തിയായി ചെയ്തു തരും. എന്നാലും ഒന്ന് ഉണർത്താൻ, പ്രായമുള്ള ആളുകളും ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്റർനാഷണൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈ പറയുന്നത് വലിയൊരു അറിവ് തന്നെയാണ്. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഏതായിരുന്നാലും യാത്രാ രേഖകളൊക്കെ ശ്രദ്ധിക്കണം. പാസ്പോർട്ട് നേരത്തെ നിങ്ങൾ ക്ലാസ്സിന് വന്ന് നൽകിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പാസ്പോർട്ടിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ട. അത് എയർപോർട്ടിൽ കൊച്ചി നിങ്ങൾക്ക് നമ്മുടെ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ ഇൻഷാല്ലാ അവിടെ അത് ട്രാവൽസുകാർ നിങ്ങൾ അവിടെ എത്തിക്കും. എയർപോർട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് തരും. അതല്ല, നിങ്ങൾ പാസ്പോർട്ട് നൽകിയിട്ടില്ല എങ്കിൽ പാസ്പോർട്ട് എടുക്കാൻ മറക്കരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. യാത്രയിൽ ഏറ്റവും അനിവാര്യമാകുന്ന ഒരു രേഖയാണത്. ഡ്രസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ച് കുടുംബക്കാരോടും മറ്റും ഒക്കെ യാത്ര പറഞ്ഞ് നേരത്തെ തന്നെ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുക. പോകുന്നതിന് 1-2 ദിവസം മുമ്പ് തന്നെ യാത്ര ചോദിക്കലും മറ്റു കാര്യങ്ങളും ഒക്കെ കഴിയുക. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ്, ഉംറയ്ക്കും ഹജ്ജിനും ഒക്കെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നമ്മളാണ് മറ്റുള്ളവരുടെ അടുക്കലേക്ക് പോയി യാത്ര ചോദിക്കേണ്ടത്. കാരണം പൊരുത്തപ്പെടിയിക്കേണ്ടതും ആളുകളെ കണ്ട് യാത്ര ചോദിക്കേണ്ടതും നമ്മളാണ്. ഹജ്ജും ഉംറയും കഴിഞ്ഞു വന്നാൽ പിന്നെ ആ സ്ഥലത്തിന്റെ മഹത്വം കൊണ്ട് നമുക്കൊരു പവർ കൂടിയിരിക്കാൻ, അഹങ്കരിക്കാനല്ല മറിച്ച് നമുക്കൊരു അമലിനുള്ള ഒരു പവർ വന്നിരിക്കാൻ. 40 ദിവസത്തോളം ഇജാബത്തിന്റേതാകുന്ന സമയവും സന്ദർഭവുമാണ്. പിന്നെ നീ നിന്റെ നിസ്കാരവും ഫർളായ നമസ്കാരങ്ങളും സുന്നത്തായ അമലുകളും ചെയ്ത് നീ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക. ഞാൻ ഹജ്ജ് കഴിഞ്ഞു വന്നു, ഉംറ കഴിഞ്ഞു വന്നു പറഞ്ഞ് നാട് നീളെ പറഞ്ഞു നടക്കാൻ പോകേണ്ട ആവശ്യമില്ല. നിന്നെ കണ്ട ആളുകൾ ഇങ്ങോട്ട് വന്ന് നിന്നെ പൊരുത്തപ്പെടിയിക്കും. കാരണം നീ പോയി നേടിയെടുത്ത ഒരു ആത്മീയമായ പവറുണ്ട്. ആ പവർ കളയാതെ നീ സൂക്ഷിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരൊരുവനെ പവിത്രമാക്കപ്പെട്ടതാകുന്ന യാത്രയ്ക്ക് ഒരുങ്ങുന്നോ
രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചിട്ടിറങ്ങണേ നബിയുനാ റസൂലുള്ളാഹി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രണ്ടറക്കാത്ത് യാത്ര നിസ്കരിച്ചിട്ട് പുറപ്പെടുന്നതിനേക്കാൾ ഏറ്റവും മഹത്തമായ മറ്റൊരു അമലുമില്ല. തന്റെ കുടുംബത്തിന് നൽകുന്ന ഏറ്റവും വലിയ കാവലാണ് അതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മാ ഖല്ലഫ അഹദുൻ അഫ്ളല മിൻ റകഅതൈൻ യറകഅഹുമാ ഇൻദഹും ഇൻദ യുരീദു സഫറ. സത്യവിശ്വാസികളായ ആളുകൾ പവിത്രമായ യാത്രകൾ ലക്ഷ്യം വെക്കുന്ന സന്ദർഭത്തിൽ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് യാത്രയുടെ സുന്നത്ത് കൊണ്ട് നിസ്കരിച്ച് നീ പുറത്തിറങ്ങുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊന്നും തന്റെ കുടുംബത്തിൽ പകരമാക്കിയിട്ടില്ല. കുടുംബത്തിന് നൽകാവുന്ന ഏറ്റവും വലിയൊരു അമലാണ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് പോവാ. വലിയ കാവലാണ്. ആര് പറഞ്ഞു? ഹബീബ് മുഹമ്മദ് മുസ്തഫ. അത് എപ്പോഴും നിങ്ങളിപ്പോ ഈ ക്ലാസ്സിലേക്ക് വരുമ്പോഴായിരുന്നാലും രാവിലെ കച്ചവടത്തിന് പോകുന്നവരായിരുന്നാലും രണ്ടരക്കാത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കണം. കാരണം എപ്പോഴും അപകടം വരാം. അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കട്ടെ, ദുരിതങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. യാത്ര ചെയ്യുന്ന വേളയിൽ എപ്പോഴും അങ്ങനെ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ടിറങ്ങിയാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തു നോക്കിക്കേ. ഇന്ന് മുതൽ അത് ജീവിതത്തിൽ ഒരു ശീലമാകും. എവിടെ പോയാലും ടൗണിലേക്ക് പോവാൻ, എന്ത് കാര്യത്തിന് പോവാൻ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് പോവാ. യാത്ര രണ്ടരക്കാത്ത് സുന്നത്ത് അല്ലാഹു തആലാ കൊണ്ട് നിസ്കരിക്കുന്നു. മലയാളത്തിൽ നിയത്ത് ചെയ്താൽ മതി. ഉസല്ലി സുന്നത്ത് സഫരി റകഅതൈനി ലില്ലാഹി തആല. രണ്ടരക്കാത്ത് യാത്രയുടെ സുന്നത്ത് അല്ലാഹു തആലാ കൊണ്ട് നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്തുകൊണ്ട് ഇറങ്ങണം. അത് വലിയ ഖൈറാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ ഏത് സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോഴും നിർബന്ധമായും അത് ശ്രദ്ധിക്കേണ്ട ഒരു അമലാണ്. സുന്നത്തായ അതിശ്രേഷ്ഠമായ അമലാണ്. അതിന് മുമ്പ് തന്നെ, തലേന്ന് പോകുന്നതിന് മുമ്പ് തന്നെ, എപ്പോഴാണ് യാത്ര പുറപ്പെടുന്നതിന് അതിന് തൊട്ടു മുമ്പുള്ളതാകുന്ന സമയം വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അതിൽ ഒന്ന്, ശരീരത്തിലെ കക്ഷഗുഹ്യ രോമങ്ങൾ പരിപൂർണമായി നീക്കം ചെയ്യണം. കക്ഷത്തിലെയും ഗുഹ്യ രോമങ്ങളും ഒക്കെ നീക്കം ചെയ്യണം. നഖം നല്ലതുപോലെ വെട്ടണം, മുറിക്കണം. മുമ്പ് എപ്പോഴും നമ്മൾ ക്ലാസ്സിൽ പറയാറുള്ളതാണ്, വലത് കൈയിലെ ചൂണ്ടുവിരൽ, മുസബ്ബിഹ വിരൽ എന്നറിയപ്പെടുന്ന ഈ വിരലാണ് ആദ്യമായി നഖം മുറിക്കേണ്ടത്. ശേഷം അതിനോട് ചേർന്നുള്ള മൂന്ന് വിരലുകൾ, ചെറിയ വിരലുകൾ വരെ മുറിക്കണം. പിന്നീട് വലത് കൈയിലെ തള്ളവിരൽ, വിസലിസ്മതങ്ങൾ ചെയ്തിരുന്ന രീതിയാണ്. പിന്നെ വലത് കൈയിലെ തള്ളവിരൽ, പിന്നെ ഇടത് കൈയിലെ ചെറുവിരൽ മുതൽ വെട്ടി ഇടത് കൈയിലെ തള്ളവിരൽ വരെ വെട്ട്. ഒന്നുകൂടി പറയാം, കൈയുടേതാണ് വ്യക്തമായി പഠിച്ചു വെക്കേണ്ടത്. വലത്തേ കൈയിലെ ചൂണ്ടുവിരൽ, എല്ലാരും ഒന്ന് വിരലൊന്ന് ശ്രദ്ധിച്ചോണം. വലത്തേ കൈയിലെ ചൂണ്ടുവിരൽ, പിന്നെ അതിനോട് ചേർന്നിട്ടുള്ളതാകുന്ന മൂന്ന് വിരലുകൾ, നടുവിരൽ, അതിനുശേഷമുള്ളത് ഏറ്റവും ചെറുവിരൽ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വലത്തേ കൈയുടെ തന്നെ തള്ളവിരൽ, പിന്നെ ഇടത് കൈയിലെ ചെറുവിരൽ നിന്ന് വെട്ടി വെട്ടി ഇടത്തെ കൈയിലെ തന്നെ തള്ളവിരൽ വരെ അഞ്ചു വിരൽ അങ്ങനെ ക്രമമായി വെട്ട്. കാലുകൾ പിന്നീട് തുടങ്ങാൻ, ആദ്യം കൈകൾ തീർന്നു, അതിനുശേഷം കാല് നഖം വെട്ടുമ്പോൾ വലത്തെ കാലിലെ ചെറുവിരൽ മുതൽ വെട്ടി ഇടത്തെ കാലിലെ ചെറുവിരൽ വരെ കറക്റ്റ് ക്രമമായി വെട്ട്. അഥവാ ഇങ്ങനെ ക്ലോക്കിന്റെ ഒരു ലെവൽ പോലെ പോകും. വലത്തെ കാലിലെ ചെറുവിരൽ വെട്ടി വലത്തെ കാലിലെ തള്ളവരൽ, ഇടത്തെ കാലിലെ തള്ളവരിൽ നിന്ന് തുടങ്ങി ഇടത്തെ കാലിലെ ചെറുവരൽ നേരെ കറങ്ങ ഒറ്റയടിക്കുന്ന കൈയുടേത് മാത്രമേ അല്പം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ തന്നെയാണ് ഖിയാമനാള് വരെ നമ്മൾ മരിക്കുന്നവരെ നഖം വെട്ടേണ്ടത്. ഇങ്ങനെയാണ്. അല്ലാതെ ഉംറയ്ക്ക് പോകുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മൾ ഇത്രയും കാലം അങ്ങനെയല്ല വെട്ടിയത്, നമ്മുടെ സൗകര്യത്തിന് അങ്ങ് വെട്ടിവിടുക. ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് വരെ നഖം വെട്ടുമ്പോൾ നമ്മൾ ഈ ഒരു ശീലം മാതാപിതാക്കൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായും മക്കളിൽ അത് വലിയ ബലം ഉണ്ടാവും. അവരത് ശ്രദ്ധിക്കും. ചില മക്കൾ നഖം തിന്നുന്നു എന്നൊക്കെ പറയത്തില്ലേ, അതൊന്നും ഉണ്ടാവൂല. രണ്ടാഴ്ച കൂടുമ്പോ ഉമ്മമാർ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. രണ്ടാഴ്ച പിന്നീട് കഴിയുമ്പോൾ മക്കൾ തന്നെ ഇങ്ങോട്ട് വന്നിട്ടൊരു ഉമ്മ നഖം വളർന്നിട്ടുണ്ട് വെട്ടിത്തരാൻ പറയും. നമ്മൾ അതനുസരിച്ച് വെട്ടിക്കൊടുക്ക. വലത്തെ കൈയിലതാകുന്ന ചൂണ്ടുവിരൽ, പിന്നെ അതിനോട് ചേർന്നുള്ള മൂന്ന് വിരൽ, പിന്നെ വലത്തെ കൈയുടെ തള്ളവിരൽ, ഇടത് കൈയുടെ ചെറുവിരൽ തുടങ്ങി ഇടത് കൈയുടെ തള്ളവിരൽ, വലത്തെ കാലിന്റെ ചെറുവിരൽ തുടങ്ങി ഇടത്തെ കാലിന്റെ ചെറുവിരൽ, അങ്ങനെ തന്നെ വെട്ടണം. അങ്ങനെ ചെയ്യുന്നതിൽ കൂലിയുണ്ട്. കാരണം ഇത് ആര് വെട്ടിപ്പഠിപ്പിച്ചതാണ്? ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ അങ്ങനെ നഖമുറിക്കുക, കക്ഷഗുഹ്യ രോമങ്ങൾ നീക്കം ചെയ്യുക, നല്ല വൃത്തിയായിട്ടൊരു കുളി പാസാക്കുക. ആ കുളി നിയത്ത് വെക്കണം, എഹ്റാമിന്റെ സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയത്ത് വെക്കണം. ഉംറയ്ക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം ഈ പറയുന്നത്, നിയത്ത് വെച്ച് കുളിക്കണം. ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. എഹ്റാമിന്റെ സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു. ആ സമയത്ത് ആർത്തവമുള്ള ഒരു പെണ്ണാണെങ്കിൽ പോലും, മാസമുറയുള്ളതാകുന്ന ഒരു സഹോദരി ആണെങ്കിൽ പോലും, പീരീഡിന്റെ സമയമാണെങ്കിൽ പോലും, അവൾ ഈ കുളി നിർവഹിക്കൽ സുന്നത്താണ്. നിയത്ത് എങ്ങനെ വെക്കണം? എഹ്റാമിന്റെ സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു. ഉംറയുടെയെന്നോ അല്ലെങ്കിൽ ഹജ്ജിന്റെയെന്നോ ഒന്നും കരുതണ്ട, ഇത് മാത്രം കരുതിയാൽ മതി. എഹ്റാമിന്റെ സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് വൃത്തിയായി ഒരു കുളി കുളിക്കുക. അതിനു മുമ്പ് എണ്ണ തേക്കാൻ പറ്റും, നല്ലതുപോലെ എണ്ണ തേക്കുക, തലയൊക്കെ നല്ലതുപോലെ, മുടിയൊക്കെ നല്ലതുപോലെ ചെയ്യുക, പേനിനെയൊക്കെ കൊല്ലുക. കാരണം ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി. രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ല, നമ്മൾ ഉംറയിൽ നിന്ന് ഇടയ്ക്ക് തഹല്ലുലാവും, അപ്പോഴൊക്കെ പറ്റും. ഏതായിരുന്നാലും ഈരിനെ കളയുക, പേരിനെ നക്കി കൊല്ലുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെക്കുക. എല്ലാം റെഡിയാക്കി നല്ലതുപോലെ മുടിയൊക്കെ ചെയ്യുക, വൃത്തിയാക്കി വെക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ അടുത്ത് ഒരു വീഡിയോ കിടക്കുന്നതുണ്ട്, പെൺകുട്ടികളുടെ തലയിലെ മുടിയിലെ ഏയ് ഈരൊക്കെ പോകാൻ വേണ്ടി ഇതാണ് സവാള നല്ലതുപോലെ തേച്ചിട്ട് ഒരല്പം വിനാഗിരി കൂടി കലർത്തി തേച്ച് ഈ ഇതിന്റെ ഒരു ചീർപ്പുണ്ട് പോലും ഇപ്പൊ വാങ്ങാൻ കിട്ടും. ഓൺലൈനൊക്കെ ആയിട്ട് പെണ്ണുങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് ഇങ്ങനെ ഈരിയാൽ നല്ല വൃത്തിക്ക് കിട്ടും. വാങ്ങിച്ചായിരുന്നു? ആ അതുണ്ട്. ഇപ്പൊ ഒരല്പം വിനാഗിരി, വിനാഗിരി കൊട്ടപ്പടി തേച്ചാൽ മുടിയെല്ലാം കൂടെ നരച്ച് കൊട്ടടയ്ക്കാ പോലെ ഇരിക്കും, പിന്നെ തേക്കേണ്ടി വരത്തില്ല. ഒരല്പം വിനാഗിരി ഒഴിച്ച് സവാള എന്ത് ചെയ്യാ, സവാളയുടെ നീരെടുത്തിട്ട് ഉള്ളിയില്ലേ വലിയ ഉള്ളി, അതിന്റെ നീരെടുത്ത് ഒരല്പം വിനാഗിരി കൂടി ചേർത്തിട്ട് കുട്ടികളുടെ തലയിലൊക്കെ നല്ലതുപോലെ തേച്ചു കൊടുക്കുക. തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം പിന്നെ എന്ത് ചെയ്യാ, ഇപ്പൊ വാങ്ങാൻ കിട്ടുന്ന ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാകുന്ന ചീർപ്പുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ കൂടി ഈരി കൊടുത്താൽ പൊള്ളിങ് പോരും. തലയിൽ നിന്ന് പേനും എല്ലാം വരും, ഈരുമെല്ലാം വരും. മുക്കാറും പെണ്ണുങ്ങൾ ഇവിടുന്ന് പോകുമ്പോ ഇന്ന് ആദ്യം ചെയ്യുന്ന 5 kg സവാളയിട്ടു. ഉംറയ്ക്കുള്ള ഒന്നും ചെയ്തില്ലേ, സവാളയും വാങ്ങി പോകാൻ ചാൻസ്. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾ പഠിച്ചു വെക്കണം, അപ്പോഴേ ഉള്ള ഖൈർ ഉണ്ടാവുള്ളൂ. കാരണം ഇത് വലിയ ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഉംറയുടെ ക്ലാസ്സിലിരിക്കാൻ വേണ്ടി ചൊറിച്ചിലാണ്. ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മുടി പുറപ്പെട്ടാൽ വലിയ വിഷയമാണ്. നമ്മൾ എഹ്റാം ചെയ്തതിന് ശേഷം മുടി നമ്മുടെ പ്രവർത്തനം മൂലം ഒന്ന് പുറപ്പെട്ടാൽ 800 mg എന്ത് ചെയ്യണം, നമ്മൾ ആഹാരം കൊടുക്കേണ്ടി വരും, പാവങ്ങൾക്കും ഭക്ഷണം നൽകേണ്ടി വരും. വളരെ ശ്രദ്ധിക്കണം. 2 mg പുറപ്പെട്ടതെങ്കിൽ അതുപോലെ തന്നെ 2 800 mg ആ പാവപ്പെട്ടവർക്ക് ആഹാരം കൊടുക്കേണ്ടി വരും. 3 എണ്ണമാണ് പുറപ്പെട്ടവെങ്കിൽ 1 ആടിന് അറത്ത് കൊടുക്കേണ്ടി വരും. അല്ലാ, അപ്പൊ ശ്രദ്ധിക്കണം. തല പിടിച്ച് ഇങ്ങനെ മാന്താനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്, തമാശയായിട്ട് എടുക്കണ്ട, ചെയ്യേണ്ട ഒരു പണിയാണ് ഇപ്പൊ പറഞ്ഞത്. പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്തോ, ഒരു സവാള എടുത്തിട്ട് മുറിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അതിന്റെ നീരെടുത്ത് നല്ല വൃത്തിയായിട്ട് ഒരു അല്പം വിനാഗിരിയും ചേർത്ത് കലക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ചോ, എന്നിട്ടൊന്ന് ചീകി നോക്ക്. അപ്പൊ എല്ലാം ഇളകി വരും. വിനാഗിരി തേക്കുമ്പോ ഇതിന് ഭയങ്കര അസ്വസ്ഥതയാണ്, പേൻ നിൽക്കൂല, പേനെല്ലാം വേഗം ചാടി പുറത്തു വരും. അതൊക്കെയാണ് അതിന്റെ ഹിക്മത്ത്. ഇതൊക്കെ ഇപ്പൊ ശാസ്ത്രം പറഞ്ഞതാണ്, പക്ഷെ അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടതാണ് അത് പറയുന്നത്. എന്തായാലും അൽഹംദുലില്ല, അള്ളാഹു നമുക്ക് പരിപൂർണ ആഫിയത്ത് നൽകട്ടെ. പുരുഷന്മാരെ പോലെ അല്ലല്ലോ, സ്ത്രീകൾക്ക് വലിയ മുടി വലിയ ഒരു പ്രാധാന്യമാണ്, വലിയൊരു അഴകുമാണ് അവർക്ക്. അത് അതങ്ങനെ വൃത്തിയായിട്ട് അത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് വലിയ ഖൈറുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മുടി ഇവിടുന്ന് എടുത്താല് കറക്റ്റ് ഈ ചെവിക്കുറ്റി വരെ മുടിയുണ്ടായിരുന്നു, നല്ല നീളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുടിയെ ഭയങ്കരമായിട്ട് അലങ്കരിച്ചിരുന്നു. എപ്പോഴും മുടി ചീകി മിനുക്കി നല്ല എണ്ണയിട്ട് വൃത്തിയായിട്ട് വെക്കും ആര്, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയുകയും ചെയ്തിരുന്നു, ആർക്കെങ്കിലും മുടി ഉണ്ടെങ്കിൽ അവൻ അതിനെ ബഹുമാനിക്കട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മുടി ഇങ്ങനെ വളർത്തിട്ട് ഇങ്ങനെ പേക്കോലം കെട്ടി നടക്കാനല്ല, മുടി ഉള്ളത് നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്നതിൽ ഖൈറുണ്ട്. അത് നബിയുടെ സുന്നത്തിൽപ്പെട്ടതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പുരുഷന്മാരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കണം. ചിലരുടെ മുടിയൊക്കെ ഭയങ്കര വൃത്തിയേടാണ്, അങ്ങനെ ആകാൻ പാടില്ല. എപ്പോഴും നല്ല വൃത്തിയായി തന്നെ സൂക്ഷിച്ച് ഒതുക്കി നടക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായിരുന്നാലും നല്ല വൃത്തിക്ക് കുളിക്കണം. എണ്ണ തേച്ച് മണമുള്ള സോപ്പ് തേച്ച് വൃത്തിയായി തേച്ചുരച്ച് കുളിക്കണം.
എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണം. നല്ല വൃത്തിയായി കുളിച്ചതിന് ശേഷം വേണം നമ്മൾ സ്ത്രീകൾ പുരുഷം സ്ത്രീകൾ അവരുടേതാകുന്ന ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിക്കാൻ ഒരല്പം അത്തർ സുഗന്ധം കയ്യിൽ തേച്ച് ശരീരത്തിൽ തേക്കൽ പുണ്യമാണ്. കയ്യിൽ നമ്മുടെ ശരീരത്തിൽ തേക്കൽ പുണ്യമാണ്, വസ്ത്രത്തിലല്ല. ഒരല്പം അത്ര, അതൊക്കെ സുന്നത്തായ കാര്യമാണ്. ഒരാൾ ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ചെയ്തു കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ എന്താ പറയാൻ കാരണം? ചിലരിത് എടുത്തിട്ട് വസ്ത്രത്തിൽ തേക്കും, വസ്ത്രത്തിൽ തേക്കാൻ പാടില്ല. വസ്ത്രത്തിൽ അഥവാ പുരണ്ടു പോയാൽ ഈ വസ്ത്രം എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും കാരണത്താൽ ഊരിയിട്ട് പിന്നീട് എടുത്തിടുമ്പോൾ സുഗന്ധമുള്ള വസ്ത്രം ധരിച്ച കാരണത്താൽ ഫിദിയ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇഹ്റാമിന്റെ സുന്നത്തായ കുളിക്ക് ശേഷം ഒരല്പം സുഗന്ധം ശരീരത്തിൽ തേക്കൽ സുന്നത്താണ്. എന്തിലല്ല? വസ്ത്രത്തിലല്ല. വളരെ ശ്രദ്ധിക്കണം. സുന്നത്തായതുകൊണ്ട് അത് എടുത്തു പറഞ്ഞു എന്ന് മാത്രം, പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഒരല്പം സുഗന്ധം നമ്മൾ എന്ത് ചെയ്യാ? നമ്മുടെ ശരീരത്തിൽ പുരട്ടുക, വസ്ത്രത്തിലല്ല. വസ്ത്രത്തിൽ തേൽക്കാനേ പാടില്ല ഇഹ്റാമിൽ പ്രത്യേകിച്ചും. വളരെ ശ്രദ്ധിക്കണം. അതിനുശേഷമാണ് നമ്മൾ പുരുഷന്മാര് സാദാ സീത വസ്ത്രം ധരിച്ചു, ഒരു ജോഡി വസ്ത്രം നേരത്തെ പറഞ്ഞതുപോലെ ഇഹ്റാമിന്റെ ഹാൻഡ്ബാഗിൽ എടുത്തു വെച്ചിട്ടുണ്ട്, സാധന സാമഗ്രികൾ എടുത്തു വെച്ചിട്ടുണ്ട്. പനി, ജലദോഷം, തുമ്മല്, കഫക്കെട്ട് തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾക്കൊക്കെ കുറഞ്ഞ മരുന്ന്, ഒരു 5 ദിവസത്തേക്കുള്ള മരുന്ന് എല്ലാവരും കരുതുന്നത് നല്ലതാണ്. എല്ലാവരും കരുതുക, കാരണം അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഈ മരുന്ന് വാങ്ങാനൊക്കെ പ്രയാസമാണ്. നമ്മൾ പലയിടത്തും പോയി ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിന് പറ്റുന്നത് കിട്ടുകയുമില്ല. പല രാജ്യത്തും പല സൈസും പല കമ്പനിയാണ്. ഇവിടുന്ന് അതൊരു 5 ദിവസത്തേക്കെങ്കിലും വാങ്ങി വെച്ചാൽ റാഹത്താണ്. കഫക്കെട്ടിനുള്ളത് നിർബന്ധമായിട്ടും വേണം. തലവേദന, പനി, ഇതൊക്കെ ഉണ്ടാകൽ ചാൻസ് വളരെയേറെ കൂടുതലാണ്. ഇതൊക്കെ വാങ്ങിച്ചു വെക്കുക. ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാവരും വാങ്ങിച്ചു വെക്കുക. ഇവിടുന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു മടിയായിരിക്കും. അവിടെ എത്തിയിട്ട് പലരും പെടാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല കടുത്ത ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങും മറ്റുള്ളവരെ അടുത്ത് നിൽക്കുന്നവരെ ഒന്ന് കാണണമെങ്കിൽ, കണ്ണ് തുറക്കണമെങ്കിൽ എന്ത് വേണം? കൂളിംഗ് ഗ്ലാസ് വേണം. ഇങ്ങനെ നടക്കും, ആഫ്രിക്കക്കാരെ നടക്കുന്ന പോലെ നടക്കേണ്ടി വരും, ഒന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ഗൗരവത്തിലെടുക്കണം. ഈ പറയുന്ന വിഷയം മാത്രം എടുത്താൽ മതി. ഞാൻ ഈ പറയുന്ന ഗുളികകളും കാര്യങ്ങളും ഡ്രസ്സുകളും അതോടൊപ്പം തന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാ സ്ത്രീകളും എടുക്കണം, പുരുഷന്മാരും എടുക്കണം. അതിൽ ഒരു മടിയും വിചാരിക്കണ്ട. കാരണം പകലായിരിക്കും മിക്കപ്പോഴും നമ്മുടെ ഉമ്രയുണ്ടാവുക. ചിലപ്പോൾ നല്ല വെയിലായിരിക്കും. ഇനി പകൽ സമയത്ത് തന്നെ നമുക്കൊന്ന് പള്ളിയിലേക്ക് പോകണമെങ്കിൽ കണ്ണാടി ഇല്ലാതെ പോകാൻ പറ്റൂല. അത്ര കഠിനമായ വെയിലാണ്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം. നിർബന്ധമായും ഒരു കൂളിംഗ് ഗ്ലാസ് എല്ലാവരും കയ്യിൽ കരുതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ഇൻഷാഅല്ലാ പോവാൻ വീട്ടിൽ നിന്ന് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ഉസല്ലി സുന്നത്ത് സഫരി റകഅത്തൈനില്ലാഹി തആല. നേരത്തെ നമ്മൾ ഇസ്തിഹാറത്തിന് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചതുപോലെ തന്നെ ഫാത്തിഹ കുല്ലിയുൽ കാഫിറൂൻ ഫാത്തിഹ ഖുൽ ഹുവല്ലാഹ്. ഇപ്പൊ ഇഹ്റാമിന്റെ സുന്നത്തായ കുളി നിർവഹിച്ചു. ഇഹ്റാമിന്റെ വസ്ത്രം സ്ത്രീകൾ ധരിച്ചിട്ടുണ്ട്. സ്ത്രീകൾ പരത ധരിച്ചു, കയ്യുറ ഇപ്പോൾ ധരിച്ചോ, ഒരു പ്രശ്നമില്ല. ഇനി നമ്മള് എയർപോർട്ടിലെത്തി നീയത്ത് വെക്കുമ്പോൾ ആ കയ്യുറ ഊരിയാ മതി. മുഖമക്കനെ ഇടുന്നവർ അത് ധരിക്കുക, ഒന്നും പ്രശ്നമില്ല. ഇപ്പോഴൊക്കെ ധരിക്കാം. ഒരല്പം അത്ര ശരീരത്തിൽ പുരട്ടി, വസ്ത്രത്തിലല്ല. പുരുഷന്മാർ സാദാ സീത വസ്ത്രം ധരിച്ചു, ധരിക്കുന്ന സമയത്ത് അവരുടേതാകുന്ന ചെരുപ്പൊന്ന് ശ്രദ്ധിക്കണം. തൽക്കാലം നീ ഇവിടുന്ന് ഷൂ ഇട്ടാൽ എയർപോർട്ടിൽ എത്തുമ്പോൾ അത് ഊരേണ്ടി വരും, അത് ഹാൻഡ്ബാഗിൽ വെക്കേണ്ടി വരും. അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അത് ലഗേജിലേക്ക് എടുത്ത് വെച്ച് ഇപ്പൊ തൽക്കാലം ഒരു ഹവായി ചെരുപ്പ് ധരിക്കുക. മടമ്പുകാല് കാണത്തക്ക വിധത്തിൽ, അതുപോലെ തന്നെ നിന്റെ വിരലുകൾ കാണത്തക്ക വിധത്തിലുള്ളതാകുന്ന ഒരു ചെരുപ്പ് ധരിക്കലാണ് ഏറ്റവും നല്ലത്. മടമ്പിന്റെ അല്പഭാഗമെങ്കിലും അതുപോലെ വിരലിന്റെ വിരലെങ്കിലും കാണുന്ന നിലയ്ക്കുള്ള ചെരുപ്പായിരിക്കണം പുരുഷന്മാർ ഇഹ്റാമിന്റെ സമയത്ത് ധരിക്കേണ്ടത്. അപ്പൊ അല്ലാത്ത സമയത്ത് ഇടാൻ വേണ്ടി ഷൂ ധരിക്കുന്ന ആളുകൾ ഷൂ എടുത്തോണം, മറ്റ് ചെരുപ്പ് ധരിക്കുന്ന ആളുകൾ അതെടുത്തോണം, ഷോക്സ് ധരിച്ച് ശീലമുള്ളവർ അതെടുത്തോണം. ഇഹ്റാമിലാണ് ഇത് പാടില്ലാത്തത്, അതുകൊണ്ട് മറ്റുള്ളത് എടുക്കണം. അപ്പൊ ആ ചെരുപ്പ് ഷൂ ഏതാന്ന് വെച്ചാൽ നീ അത് ഇട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവാൻ പോകാൻ വേണ്ടി നിൽക്കുന്നതിന് മുമ്പ് കുടുംബത്തോടൊക്കെ യാത്ര പറഞ്ഞ എല്ലാവരും ഉണ്ടാവും. ചിലര് പോകുന്നതിന് മുമ്പ് ഒരു പരിപാടി വെക്കും. യഥാർത്ഥത്തിൽ അതിൽ ദീനിൽ അടിസ്ഥാനം ഇല്ല. പോകുന്നതിന് മുമ്പല്ല പരിപാടി, ഉംറ കഴിഞ്ഞും ഹജ്ജ് കഴിഞ്ഞും പോയി വന്നതിന് ശേഷം ആളുകൾക്ക് സൽക്കാരം നടത്തുന്നതിൽ വിശുദ്ധ ഇസ്ലാമിൽ അടിസ്ഥാനമുണ്ട്. എപ്പോഴാണ് നമ്മൾ സൽക്കാരം നടത്തേണ്ടത്? യഥാർത്ഥത്തിൽ ഹജ്ജും ഉംറയും കഴിഞ്ഞു വന്നതിന് ശേഷം ആളുകൾക്ക് വിളിച്ച് ഒരു ചെറിയ ഭക്ഷണം കൊടുക്കുന്നതിൽ ഖൈറുണ്ട്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാ ചെയ്തു പോരുന്നത്. ആദ്യം കൊടുക്കും, ശേഷം ഒന്നുമില്ല. ആദ്യം അല്ല കൊടുക്കേണ്ടത്. ആദ്യം നമ്മളെല്ലാരും പോയി കണ്ട് പൊരുത്തപ്പെടിച്ചെല്ലാം കഴിഞ്ഞ് പോയി വന്നതിന് ശേഷം നമ്മുടെ ഒരു സൗകര്യം നോക്കിയിട്ട് എല്ലാരും വിളിക്കാം. ഒരു 5 ദിവസത്തിനുള്ളിൽ 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ഒരു പനിയും ബുദ്ധിമുട്ടൊക്കെ മാറിയതിനു ശേഷം ഇന്ന സമയത്ത് ഒരു ചെറിയ സൽക്കാരം, എല്ലാരും ഒന്ന് വരിക, എല്ലാരും കൂട്ടിയിരുത്തിയിട്ട് ഒരു ചെറിയ ദുആ. അതിലാണ് ഖൈർ.
അതിൽ ദീനിൽ തെളിവുണ്ട്, മറ്റേത് ദീനിൽ തെളിവില്ല. അത് എവിടുന്നോ കയറി കൂടിയ ഒരു അമല. പിന്നെ ചെയ്യുന്നതിൽ തെറ്റില്ല, ഭക്ഷണം നൽകുകയാണല്ലോ, അതുകൊണ്ട് ആളുകളെ വിളിച്ചു വരുത്തി ഒരു യാസീൻ ഓതി ദുആ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. സൽക്കാരം നടത്തലും മറ്റുമൊക്കെ ഏറ്റവും നല്ലത് എപ്പോഴാണ്? പോയി വന്നിട്ട് ചെയ്യുന്നതിലാണ് ദീനിൽ തെളിവുള്ളത്. വലിയ കൂലിയുള്ള കാര്യമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏതായിരുന്നാലും അങ്ങനെ തലേന്നൊരു പരിപാടി റാത്തീബോ മൗലൂദോ കടത്തുന്നവരുണ്ടെങ്കിൽ അത് നടത്തിക്കോട്ടെ, യാത്രയ്ക്കൊരു പറക്കത്തുണ്ടാവട്ടെ. പക്ഷെ തൊട്ട് തലേന്ന് നടത്തിയിട്ട് നിന്റെ യാത്ര ക്ഷീണം പിടിച്ചു വെക്കരുത്. കാരണം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. എയർപോർട്ടിലേക്ക് എത്തണം, അവിടെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് അകത്ത് കയറി ഫ്ലൈറ്റിൽ ഒരു 5 മണിക്കൂർ യാത്ര ചെയ്ത് ജിദ്ദയിലെത്തണം. ജിദ്ദയിൽ നിന്ന് 2 മണിക്കൂർ യാത്ര ചെയ്ത് മക്കത്തെത്തണം. അവിടുന്ന് പിന്നീട് 2-4 മണിക്കൂറുകൾ എടുത്തിട്ടാണ് തവാഫ് സായി ഉംറയൊക്കെ ചെയ്യുക. ചുരുക്കം പറഞ്ഞാൽ ഒരു ദിവസം 24 മണിക്കൂർ നിനക്ക് 24 hours ഉറക്കമില്ലാത്ത അമലാണുള്ളത്. ഇതിനിടയിൽ ബസ്സിലും ഫ്ലൈറ്റിലും ട്രെയിനിലും ഒക്കെ കിട്ടുന്ന കുറഞ്ഞ സമയമായിരിക്കും ഉറക്കം തൂങ്ങുക, ബാക്കിയുള്ള സമയത്ത് നല്ല ഉറക്കം കിട്ടൂല. അതുകൊണ്ട് തൊട്ട് തലേന്ന് പരിപാടികൾ വെക്കാതെ ഒരു ദിവസം കൂടി മുമ്പേ പരിപാടി നടത്താണെങ്കിൽ ഏറ്റവും ബെറ്റർ. കാരണം ആ തലേ ദിവസം നല്ല വിശ്രമം വേണം, എങ്കിലാണ് ആരോഗ്യം നല്ല റാഹത്ത്, യാത്ര നല്ല സുഖകരമാകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വീട്ടിൽ നിന്ന് എല്ലാവരുടെയും യാത്ര പറഞ്ഞ് വീടിന്റെ വാതില് ചെറുതാണെങ്കിൽ ആ 2 വാതിലിന്റെ പടിയിൽ കൈ ഇങ്ങനെ വെച്ച് 10 സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ പുണ്യമാണ്. അങ്ങനെ ഓതി പുറത്തിറങ്ങിയാൽ കാവലുണ്ടാവും. ഒരു 10 എണ്ണം വാതില് വലുതാണെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു വാതിലിന് ഒരു സൈഡിൽ പിടിച്ചാൽ മതി. കാരണം ഇങ്ങനെ പിന്നെ കുരിശി തറച്ചവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ടാണ്. ഇങ്ങനെ നീ ഒരു സൈഡിൽ പോയി നിന്നിട്ട് പിടിച്ച് ഒരു 10 സൂറത്തുൽ ഇഖ്ലാസ് ഓതി, അതോടൊപ്പം തന്നെ ആയത്തുൽ കുർസി ഓതി, സൂറത്തുൽ കാഫിറൂൻ ഓതി, സൂറത്തു ഖുറൈശ് ഓതി. നീ സാധാരണ യാത്രയ്ക്ക് മുമ്പ് എന്തൊക്കെ ഓതാറുണ്ടോ അതൊക്കെ നല്ല സൂറത്തുകളൊക്കെ പാരായണം ചെയ്ത് വീട്ടിൽ നിന്ന് ഇടത് കാല് വെച്ച് ഇറങ്ങ. വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞിട്ടുണ്ട്, ഇനി പിന്തിരിഞ്ഞ് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കരഞ്ഞു നിൽക്കണ്ട, റാഹത്തായിട്ട് വാഹനത്തിൽ കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങുക. ഹജ്ജിനാകട്ടെ ഉംറയ്ക്കാകട്ടെ മോമിനായ മനുഷ്യൻ എന്ത് കാര്യം ചെയ്യുന്നതും ഹൈറാണല്ലോ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത് കാല്, വീട്ടിലേക്ക് കയറുമ്പോ വലത് കാല്. പള്ളി നമ്മുടെ അഭയകേന്ദ്രമായതുപോലെ തന്നെ വീട് അഭയകേന്ദ്രമാണ്. വീട്ടിനുള്ളിൽ കയറുമ്പോ വലത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത്, വാഹനത്തിൽ കയറുമ്പോ വലത്. പരമാവധി ശ്രദ്ധിക്കുക. ഇനി കിട്ടിയത് ഇപ്പുറത്താണ്, ഇടതുവശത്തൂടെ കയറാനുള്ള സൗകര്യമാണ് കിട്ടിയതെങ്കിൽ അൽഹംദുലില്ലാ അങ്ങനെ തന്നെ കയറും. സാദ് പറഞ്ഞത് വലത്തെ കാല് വെക്കണോന്ന് പറഞ്ഞ് ഇടത് ഡോറ് തുറന്നിട്ട് വലത്തെ കാലിട്ട് കാണിച്ച് അവസാനം കാല് ഉളുക്കി ഉമ്രയില്ല, ഹലാക്കായി, നേരെ ഹോസ്പിറ്റൽ. അങ്ങനെ ഇടങ്ങേറുണ്ടാക്കി വെക്കണ്ട, കിട്ടുന്ന രീതിക്ക് കയറുക. പറ്റുന്നെങ്കിൽ വലതുവശത്ത് ഇങ്ങനെ കയറുക, അതിനൊരു ഹൈറുണ്ടാവും. കാരണം ഒരു വലതിനെ മുന്തിക്കണമല്ലോ. ആ ഒരു കാര്യം വെച്ചിട്ട് അങ്ങനെ നോക്കുക. യാത്ര വണ്ടിക്കകത്ത് കയറിയിരുന്നു. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്റിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നിനക്കറിയാവുന്ന സൂക്തങ്ങളും ദിക്റുകളും ദുആ ചെയ്യ. അല്ലാഹുമ്മ അന്ത സാഹിബു ഫി സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ വസൂഇൽ മുൻഖലബി വകആബത്തിൽ മൻദർ ഫിൽ മാലി വൽ അഹ്ലി വൽ വലദ് വൽ ബലദ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഅസാഇ സഫർ. അല്ലാഹുവിനോട് ദുആ ചെയ്യ, അല്ലാഹുവേ ഈ യാത്രയിലുള്ള എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളെയും തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. എന്റെ കുടുംബത്തിൽ നിന്റെ സംരക്ഷണം ഉണ്ടാവണം. നീയാണ് എന്റെ കുടുംബ ത്തിന്റെ നാഥൻ, സംരക്ഷകൻ നീയാൻ. നിന്നെ ഏൽപ്പിച്ചിട്ട് ഞാനിതാ പോകുകയാണ്. എന്റെ മക്കൾ, എന്റെ സന്താനങ്ങൾ, എന്റെ കുടുംബങ്ങൾ, എന്റേതാകുന്ന സർവ്വ സമ്പാദ്യവും നിന്നിലേക്ക് ഞാൻ വരമേൽപ്പിക്കാൻ യാത്ര ചോദിച്ചിട്ട് ഇൻഷാല്ലാ വീട്ടിൽ നിന്ന് ഇറങ്ങുക. വീട്ടുകാരോടും കുടുംബക്കാരോടും ഒക്കെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹുരെ നിങ്ങൾക്ക് ഇതാ സൂക്ഷിപ്പ് സ്വത്തായിട്ട് ഞാൻ ഏൽപ്പിച്ചിട്ട് വരമേൽപ്പിച്ചിട്ട് പോവാൻ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ യാത്ര പറഞ്ഞിട്ട് ഇൻഷാല്ലാ വാഹനം യാത്ര പോകുന്നു. യാത്ര പോകുമ്പോ നമ്മൾ പോകുന്ന ദിശയിലേക്ക് നിന്ന് ബാങ്ക് കൊടുക്കൽ നല്ലതാണ്. വീട്ടിലുള്ളതാകുന്ന ആൾക്ക് വേണമെങ്കിലും അത് ചെയ്യാം. ശുദ്ധിയുള്ളതാകുന്ന ആളുകൾ ആരാണെങ്കിലും ആ ദിശയിലേക്ക് നിന്ന് അവിടെ കിബില നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. നേരെ ആ പോകുന്ന ദിശയിലേക്ക് നിന്നിട്ട് ഒരു ബാങ്ക് കൊടുക്കുക. അത് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും കേറിയിരുന്ന നമ്മൾ യാത്ര ചെയ്യാം. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ ദിക്റിലാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ദിക്റ് ചൊല്ലിക്കൊണ്ട് തന്നെ പോവാം. ഫനായും ഫസാദും ഒക്കെ ഒഴിവാക്കുക. നിങ്ങൾക്കൊരു ചെറിയ ഡയറി ഏത് ട്രാവൽസുകാരും നൽകും, ഹജ്ജുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഉംറയ്ക്കാണെങ്കിൽ ഉംറയുമായി ബന്ധപ്പെട്ട ഡയറി. ആ കൈപ്പുസ്തകം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം.
നമ്മുടെ ഹാൻഡ് ബാഗിനകത്ത് വേണം. കാരണം എപ്പോഴും അത് നോക്കി ചെല്ലേണ്ട ഓരോ സമയത്തും ചെല്ലേണ്ട ദിക്കറുകളും ഔറാദുകളും വ്യക്തമായ നിലയിൽ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായി ചൊല്ലിക്കൊണ്ട് തന്നെ നിലകൊള്ളും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതൊന്നും അറിയില്ലെങ്കിലും എപ്പോഴും ദ്വാരക്ക റബ്ബന അതിന ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സമയങ്ങൾ മുഴുവനും മുഖവിലേക്ക് എടുക്കാം. ഒരു സെക്കൻഡ് പോലും കളയാൻ പാടില്ല. ദിക്റിലായി ശുക്റിലായി തന്നെ മുന്നോട്ട് പോവാം. എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ട്രാവൽസുകാരുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ലഗേജ് ഒക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച് ട്രാവൽസുകാരുടെ അടുക്കൽ വന്നു. യാത്രയുടെ രേഖകൾ, ടിക്കറ്റ്, മറ്റ് സംവിധാനങ്ങൾ, പാസ്പോർട്ടുകളൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കും. നേരത്തെ പാസ്പോർട്ട് കൊടുത്തിട്ടുള്ളവരുടെ, അല്ലാത്തവർ അവരുടെ പാസ്പോർട്ട് എടുത്ത് കയ്യിൽ വെച്ച് കുടുംബക്കാർ വന്ന് യാത്രയാക്കാൻ വന്നവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇൻഷാല്ലാഹ് റാഹത്തായിട്ട് അകത്തോട്ട് കയറുക. ഇനി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ രേഖകളാണ്. പാസ്പോർട്ടും മറ്റു സാധനങ്ങളും ഓരോ സ്ഥലത്ത് കൊടുത്ത് തിരിച്ചു വാങ്ങുന്ന കാര്യം പ്രത്യേകം ഗൗനിക്കണം. മുമ്പിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി പുറകിലുള്ളവർ കൃത്യമായി അത് ശ്രദ്ധിച്ചു പോകണം. അവരിങ്ങനെ കളിയാക്കി അവിടെ ഇവിടെ നോക്കി നമ്മൾ എയർപോർട്ടിന്റെ സൗന്ദര്യം കണ്ടുകൊണ്ടിരുന്നാൽ അവിടെ എത്തുമ്പോൾ നമ്മൾ വഷളാവും. അതുകൊണ്ട് മുമ്പിലുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്, ആ ഉമ്മ എന്ത് ചെയ്യുന്നു, ആ ഉപ്പ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി പുറകിലുള്ളവർ പോയാൽ കാര്യങ്ങൾ വളരെ ഭംഗിയാണ്. അവരിങ്ങനെ ചെയ്യുന്നത് കാണും. ഇവിടെ നോക്കുന്ന അവർ പറയുന്നുണ്ട്, അപ്പൊ അവിടെ ആ ക്യാമറയിലേക്ക് നോക്കുന്നു. നിൽക്കാൻ വേണ്ടി അവിടെ രണ്ട് ചെരുപ്പിന്റെ അടയാളം കൊടുത്തിരിക്കുന്നു. താരെ അവിടെയാണ് നിൽക്കേണ്ടത്, അത് നിന്നാൽ കറക്റ്റ് പൊസിഷനാണ്. ഇതൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ നോക്കി പോണം. അപ്പൊ ഫോട്ടോ എടുക്കുന്നുണ്ടാകും, നമ്മുടെ കണ്ണ് ചിത്രം എടുക്കുന്നുണ്ടാകും, നമ്മുടെ തമ്പ് ചിലപ്പോൾ വിരൽ വെക്കുന്നുണ്ടാകും. ഇതൊക്കെ എയർപോർട്ടിന്റെ രീതിയിൽ പെട്ടതാണ്. അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ പരിപൂർണമായി ചെക്കിംഗ് ചെയ്തിട്ടുണ്ടാകും. എന്തൊക്കെ സാധനങ്ങൾ ഹാൻഡ് ബാഗിനുള്ളിൽ വെക്കാൻ പറ്റും, എന്തൊക്കെ നമുക്ക് വെക്കാൻ പറ്റൂല, അതൊക്കെ ഇൻഷാല്ലാ നമ്മുടേതാകുന്ന ട്രാവൽസുകാർ നിങ്ങളെ വ്യക്തമായിട്ട് ഓരോന്നും ചിത്ര സഹിതം നിങ്ങൾക്ക് അറിയിക്കും. ഇന്റർനാഷണൽ നിലക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ആ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ പിന്നീട് അറിയിക്കുന്നത്. ഇപ്പോൾ അതിലേക്ക് വിശദീകരിക്കുന്നില്ല. ഒരുപാട് സാധനങ്ങൾ ഇന്നതിൽ വെക്കാൻ പാടില്ല, ഹാൻഡ് ബാഗിൽ വെക്കാൻ പാടില്ല, ഒരുപാട് സാധനങ്ങൾ നമുക്ക് ലഗേജിൽ വെക്കാൻ പാടില്ല, അതുണ്ട്. അതൊക്കെ ഇൻഷാല്ലാ പിന്നീട് പറയുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഗ്രൂപ്പിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്, അതിനുള്ളിൽ ഇൻഷാല്ലാ വ്യക്തമായിട്ട് അതൊക്കെ അറിയിക്കും. ഏതായിരുന്നാലും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാകുന്ന കാര്യം, പവർ ബാങ്ക്, ചാർജർ തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ലഗേജിൽ ഇടാൻ പാടില്ല. ബാറ്ററി, അതുപോലെ തന്നെ പവർ ബാങ്ക്, നമ്മൾ മൊബൈലിന് ചാർജ് വരുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാർജർ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങൾ നമ്മുടെ ഹാൻഡ് ബാഗിലായിരിക്കണം. കാരണം അത്തരത്തിലുള്ള സാധനങ്ങൾ ചെക്കിങ്ങിൽ നമുക്ക് നിർബന്ധമായി എടുത്ത് പുറത്തിട്ട് പ്രത്യേകമായി അവരത് ചെക്ക് ചെയ്തതിന് ശേഷമേ ആ സാധനങ്ങൾ നമുക്ക് പിന്നീട് അങ്ങോട്ട് കൊണ്ടുപോകാൻ അലോ ചെയ്യുകയുള്ളൂ, അനുവദിക്കുകയുള്ളൂ. അതൊരിക്കലും ലഗേജിലിടാൻ പാടില്ല. അഥവാ ലഗേജിലിട്ടാൽ അവർ ട്രാവൽസുകാരതിന് ഉത്തരവാദിയല്ല. ചിലപ്പോൾ അത് കുത്തി തുറന്നിട്ട് അത് പുറത്തെടുത്ത് കളയും, വലിയ അപകടം. ചിലപ്പോൾ നമ്മുടെ ലഗേജ് അവിടെ എത്തിക്കണമെന്നില്ല. അതുകൊണ്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്, എന്തൊക്കെ അതിൽ അലോഡല്ല, അത് പിന്നീട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഒരു മാസം കൂടി നമുക്കുണ്ട്, ജനുവരി 29 നമ്മുടെ യാത്ര, സമയമുണ്ട്. നേരത്തെ ക്ലാസ് വെച്ചത് ഇതിനെ കുറിച്ചൊരു ആശങ്കയുണ്ട് പലർക്കും. എങ്ങനെയാണ് ഉംറ, എന്നൊക്കെ ഓർത്ത് വലിയ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. ടെൻഷൻ അടിക്കാനില്ല എന്നറിയിക്കാനും ആ ക്ലാസ് ഒരു ലഘുമായിട്ടൊന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് കൂടിയത്. ബാക്കിയുള്ള വിശദ വിവരങ്ങളൊക്കെ ഇൻഷാല്ലാ പറയും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ തന്നെ വന്നതിന് ശേഷം ഇപ്പൊ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളതാകുന്ന ഉംറയ്ക്ക് വേണ്ടി വന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ആ ഗ്രൂപ്പിൽ എത്തി നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ അതിൽ തീർക്കാം. എന്തും ചോദിക്കാം, മസലപരമായിട്ട് ചോദിക്കാം, അല്ലാത്തത് നിങ്ങൾക്ക് ചോദിക്കാം. അതിൽ ഇൻഷാല്ലാ ദൂരീകരണം ഉണ്ടാകും, കാര്യങ്ങൾക്കൊക്കെ ഇൻഷാല്ലാ വിശദമായി വിശദീകരണം ഉണ്ടാകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എയർപോർട്ടിൽ എത്തി എമിഗ്രേഷൻ കഴിഞ്ഞാൽ എമിഗ്രേഷൻ ഓഫീസറിന്റെ അവിടെയും ഒക്കെ ക്യൂ നിൽക്കുമ്പോ ഒക്കെ വളരെ ഭവ്യതയോടുകൂടി, നമ്മൾ മുസ്ലിമീങ്ങളാണ്, ഒരാളെ പറയിപ്പിക്കാനും ഒരു ഫിത്നയ്ക്കും വസാദിനും ഇല്ല. നമ്മളെപ്പോഴും വളരെയേറെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് വേണം നമ്മുടെ യാത്ര മുന്നോട്ട് നയിക്കാൻ. നോട്ടപ്പുള്ളികളായിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ തലമുറയിൽ നമ്മൾ. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു അശ്ലീലമാക്കപ്പെട്ട സംസാരങ്ങളോ രീതികളോ അവിടെയുള്ളതാകുന്ന ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറി സംസാരമോ ഒരു തർക്കമോ ഒന്നും പാടില്ല. യാത്രയിലുടനീളം പാടില്ലാത്ത ഒന്നാണ് തട്ടിക്കയറലും ദേഷ്യപ്പെടലും. പരിപൂർണമായ ക്ഷമ എപ്പോഴും നമ്മൾ അവലംബിക്കണം എല്ലാ സ്ഥലത്തും. പരീക്ഷണം ഇഷ്ടം പോലെ ഉണ്ടാകാം. ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ വണ്ടി പെട്ടെന്ന് നമുക്ക് കിട്ടിയില്ല. നമ്മൾ ഇവിടുന്ന് കൊച്ചി അങ്ങോട്ട് കോഴിക്കോടേക്ക് വരാനിരിക്കുന്നത് നമ്മൾ എയർപോർട്ടിലേക്ക് അങ്ങോട്ട് വരാനിരിക്കുന്നത് ബസ്സിലായിരിക്കും, കാറിലായിരിക്കും. കാറ് ചിലപ്പോൾ സമയത്ത് രാവിലെ ഡ്രൈവർ എത്തിച്ചിട്ടുണ്ടാവൂല. അല്ലെങ്കിൽ അവിടെ എയർപോർട്ടിൽ എത്തിയതിനു ശേഷം ഫ്ലൈറ്റ് അല്പം ഡിലേ ആണെന്ന് അപ്പോൾ അറിയാം. നമ്മൾ അവിടെയൊക്കെ ക്ഷമ അവലംബിക്കണം. ഏത് സമയത്തും അങ്ങനെയാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു ക്ഷമ അവലംബിക്കണം. ഈ വിഷയമെന്നല്ല, എല്ലാ സമയത്തും ക്ഷമ അവലംബിച്ചാൽ തീർച്ചയായിട്ടും ഉന്നതമായ പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുന്നതാണ്.
ഏതായിരുന്നാലും എമിഗ്രേഷൻ കഴിഞ്ഞ് റാഹത്തായി നമ്മൾ അകത്ത് ചെന്നാൽ അമീറുമാർ ഉസ്താദുമാര് പറയും എല്ലാവരും പോയി നല്ല റാഹത്തായി വുദു ചെയ്ത് ഇഹ്റാമിന്റെ വസ്ത്രം പുരുഷന്മാർ ധരിച്ച് രണ്ട് റക്അത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിക്കുക. അപ്പൊ അത് നിസ്കരിച്ചില്ലേ ഉസ്താദ്? ഇഹ്റാമിന്റെ അല്ല നിസ്കരിച്ച്, നേരത്തെ നിസ്കരിച്ച് യാത്രയുടെ സുന്നത്ത് നിസ്കരിച്ച്. അപ്പൊ കുളിച്ചതോ? കുളിച്ചത് ഏതാ? യാത്രയുടെ കുളിയാണോ? ഇഹ്റാമിന്റെ കുളിയാ വിളിച്ചു. ആണ് നമ്മൾ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. നമ്മൾ ആദ്യം നിസ്കരിച്ചത് രണ്ടറക്കാത്ത ഇസ്തിഹാരത്തിന്റെ സുന്നത്താണ്. അത് ഇന്ന് തന്നെ പോയി നിസ്കരിച്ചേക്ക്, അതിന് നീട്ടണ്ട. കാരണം പോകൽ ഹൈറാണോ അല്ലയോ നോക്കിയിട്ടുള്ള രണ്ടറക്കാത്ത നിസ്കാരമാണ്. മറ്റേത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. നഖം വെട്ടി കുളിച്ച് നല്ല നിലയ്ക്ക് രണ്ടറക്കാത്ത് യാത്രയുടെ സുന്നത്ത് നിസ്കരിച്ചു. കുളിക്കുമ്പോ നിയ്യത്ത് ചെയ്യണം എന്ത്? ഇഹ്റാമിന്റെ സുന്നത്തായി കുളി ഞാൻ നിർവഹിക്കുന്നു. നിസ്കരിക്കുമ്പോ എന്ത് നിയ്യത്ത് ചെയ്യണം? അപ്പോൾ യാത്രയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. കാരണം ഇഹ്റാമിന്റെ വസ്ത്രം നമ്മൾ ധരിച്ചിട്ട് പുരുഷന്മാര് തിരിക്കാനുണ്ട്. അതുകൊണ്ട് എയർപോർട്ടിൽ എത്തിയതിനു ശേഷം അമീർമാര് പറയും വസ്ത്രം മാറി വന്ന് വുളു എടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കണം. ഏതാ നിസ്കാരം? ഇഹ്റാമിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കണം. ഇനി മുതൽ കളി മാറുകയാണ്. ഇതുവരെ ധരിച്ചിരുന്നതും ഇനിവരെ ജീവിച്ചതും അല്ല. ഇനി മുതൽ അങ്ങോട്ട് ശ്രദ്ധിക്കണം. ഇഹ്റാമിന്റെ വസ്ത്രം ധരിക്കാൻ പറയുമ്പോ പുരുഷന്മാർ അവരുടെ ഉള്ളിലുള്ള വസ്ത്രം മുഴുവനും മാറണം. ഇന്നറുകളൊക്കെ മാറണം. ജെട്ടി ഇട്ടിട്ടുള്ളവർ അതൊഴിവാക്കണം. അതുപോലെ തന്നെ ബനിയൻ അതൊഴിവാക്കണം. മേൽമുണ്ടും ഒരു തുണിയും മാത്രമേ ഇനി പുരുഷന്മാർക്ക് ധരിക്കാൻ പറ്റുള്ളൂ. സ്ത്രീകൾക്ക് ഇതൊക്കെ വേണം എന്ന് പറഞ്ഞതിനർത്ഥം പുരുഷന്മാർ ഈ വസ്ത്രങ്ങളൊന്നും ലഗേജിൽ എടുക്കണ്ട എന്നല്ല. അത് പറഞ്ഞാലും ഒന്നും വേണ്ട, അതുകൊണ്ട് ഇനി ഇതൊന്നും എടുക്കണ്ട എന്ന് കരുതി നടക്കലല്ല. ഇതൊക്കെ എടുക്കുകയും വേണം. കാരണം നമ്മൾ ഇഹ്റാമിലായി നിലകൊള്ളുന്ന സമയം 15 ദിവസത്തിൽ 5 ദിവസമേ ഉണ്ടാവുള്ളൂ. ബാക്കി 10 ദിവസം നമ്മൾ ഇഹ്റാമിലല്ലാതെയാണ്. ഒരുപാട് മണിക്കൂറുകൾ ഇഹ്റാമിലല്ലാതെയാണ്. അതുകൊണ്ട് മറ്റു സമയങ്ങളിൽ നമുക്ക് ഇന്നറുകൾ വേണം, ബനിയൻ വേണം, മറ്റു വസ്ത്രങ്ങൾ വേണം. അതുകൊണ്ട് ഇതൊക്കെ എടുക്കണം. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് 4-5 ജോഡികൾ നിങ്ങൾ അത് എടുത്തിരിക്കണം. എടുക്കണ്ട എന്നല്ല. പക്ഷെ അതിപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടത് ഊരണം. ഇപ്പൊ നമ്മൾ ധരിക്കേണ്ടത് ഒരു മേൽമുണ്ടും ഒരു മുണ്ടും മാത്രമാണ്. ഒരു തുണി കൊടുക്കാൻ തരും, ഒരു മേൽമുണ്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഹാൻഡ് ബാഗിലുണ്ട്, അത് എടുക്കാൻ. ലഗേജ് ഓൾറെഡി നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി അത് ജിദ്ദയിലെ കാണുള്ളൂ, എയർപോർട്ടിൽ എത്തിയിട്ട് കാണുള്ളൂ. ഇനി അതിന്റെ കാര്യത്തിൽ ടെൻഷനില്ല. നമ്മുടെ കയ്യിലുള്ള ഹാൻഡ് ബാഗ് മാത്രം നോക്കിയാൽ മതി. ഫ്ലൈറ്റിൽ കയറുമ്പോൾ അത് വെക്കുക, എടുക്കുന്ന സ്ഥലത്ത് അത് ശ്രദ്ധിക്കുക. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും വസ്ത്രം മാറി വന്നു, രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറയുന്നു. ഒതു എടുക്കാൻ സൗകര്യമുണ്ട്, രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ഇഹ്റാമിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത് അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു. ഉസല്ലി സുന്നത്തൽ ഇഹ്റാമി റക്അത്തൈനി ലില്ലാഹി തആല. ഫാത്തിഹ ഖുല്ലാഹുൽ കാഫിറൂൻ ഫാത്തിഹ ഖുൽഹു അല്ലാഹു. നിസ്കാരം കഴിഞ്ഞ നല്ലതുപോലെ ദുആ ചെയ്യാം. അല്ലാഹു എനിക്ക് പരിശുദ്ധമായ ഉംറക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞാനിപ്പോ ഇഹ്റാം കെട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ചു വെച്ചു. അല്ലാഹു ഇത് പൂർത്തീകരിക്കാൻ നീയാണ് തൗഫീഖ് തരേണ്ടത്. ഈ വസ്ത്രം ധരിച്ചത് കൊണ്ടൊന്നും ഞാനൊന്നും ആയിട്ടില്ല. എനിക്ക് മക്കയിലെത്തണം, പരിശുദ്ധമായ കഅബ കാണണം, തവാഫ് ചെയ്യണം, സഫാ മർവയ്ക്കിടയിൽ സഹി ചെയ്യണം, മുടി മുറിക്കണം, ഒരുപാട് അമലുകൾ ബാക്കി കിടക്കാൻ, ഇതൊക്കെ എനിക്ക് ചെയ്യണം. അല്ലാഹു നീ അമൽ പൂർത്തീകരിക്കാൻ നീ തൗഫീഖ് നൽകണേ. ശരിക്ക് നമ്മൾ ഓരോരുത്തരും സ്വന്തമായി ദുആ ചെയ്യണം. കൂട്ടമായ പ്രാർത്ഥനയും ഒറ്റയുള്ള പ്രാർത്ഥനയും ഒക്കെ സ്വീകാര്യത ഉള്ളതാണ്. നല്ലതുപോലെ കരഞ്ഞു ദുആ ചെയ്ത് നമ്മൾ വന്നു കഴിയുമ്പോ അമീറുമാര് നിയ്യത്ത് വെച്ച് തരും. എല്ലാവരും വിളിച്ചു നിർത്തിയിട്ട് ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് വെച്ച് തരും. അതിനാണ് ഇഹ്റാം കെട്ടുക എന്ന് പറഞ്ഞത്. ഒന്നാമത്തെ ഫർളാണ്. മൊത്തത്തിൽ 5 ഫർളുകളാണ് ഉംറയ്ക്കുള്ളത്. എത്ര ഫർളുണ്ട്? 5 ഫർള്. ഈ 5 ഫർള് വീട്ടിയാൽ ഉംറ കഴിഞ്ഞു. ഒന്ന് ഈ പറഞ്ഞതുപോലെ നിയ്യത്ത് വെക്കാൻ. ഈ നിയ്യത്ത് വെക്കുന്നതോടുകൂടി ഉംറയിൽ പ്രവേശിക്കാണ്, ഉംറയുടെ അമലിൽ പ്രവേശിച്ചു. പിന്നെ നമ്മുടെ കണ്ണ്, കാത്, ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ ശ്രദ്ധിക്കണം. 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അത് ഇൻഷാല്ലാ പറയും. രണ്ടാമത്തെ ഫർള് നമ്മൾ വീട്ടുന്നത് മക്കത്തെത്തിയാൽ പരിശുദ്ധമായ കഅബയെ 7 പ്രാവശ്യം തവാഫ് ചെയ്യലാണ്. അതോടുകൂടി രണ്ടാമത്തെ ഫർള് കഴിഞ്ഞു. 7 പ്രാവശ്യം കഅബയെ ചുറ്റുക, തവാഫ് ചെയ്യാന്ന് പറഞ്ഞ കഅബയെ ചുറ്റുക. മൂന്നാമത്തെ ഫർള് സഫാ മർവ എന്നീ കുന്നുകൾക്കിടയിൽ സഹി ചെയ്യല. അതോടുകൂടി മൂന്നാമത്തെ ഫർള് കഴിഞ്ഞു. 7 പ്രാവശ്യം സഹി ചെയ്യാൻ, സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് തിരിച്ച്, അങ്ങനെ 7 പ്രാവശ്യം നടക്കും. ഇൻഷാല്ലാ വിശദീകരിക്കും. അത് മൂന്നാമത്തെ ഫർളാണ്. നാലാമത്തത് അതിനുശേഷം നമ്മുടെ റൂമിലെത്തിയതിന് ശേഷം മുടി മുറിക്കലാണ്. പുരുഷന്മാരെ തല മുണ്ടനം ചെയ്യുന്നു, തല വടിക്കുന്നു. സ്ത്രീകൾ ഓരോരുത്തരും അവരുടെ 3 മുടിക്കഷ്ണമെങ്കിലും അതിന്റെ അഗ്രഭാഗം ഒരു വിരലിന്റെ അത്രയെങ്കിലും വലിപ്പത്തിൽ മുറിച്ചു കളയുന്നു.
ഇതോടുകൂടി ഉംറയുടെ അമലിൽ നിന്ന് പരിപൂർണമായി ഒഴിവായി. നാലെണ്ണമാണ് പറഞ്ഞതിപ്പോ. അഞ്ചാമത്തത് ഈ പറഞ്ഞതൊക്കെ ക്രമപ്രകാരം ചെയ്യുക. ആദ്യം നിയ്യത്ത്, രണ്ടാമത് തവാഫ്, മൂന്നാമത് സഅയ്, നാലാമത് മുടിമുറിക്ക. ആദ്യം തന്നെ മുടിയെല്ലാം മുറിച്ചു വെച്ച് രണ്ടാമത് അവിടെ ചെന്നവണ്ണം തവാഫ് ചെയ്യുക, പിന്നെ നിയ്യത്തി, അത് പറ്റൂല. ഓരോന്ന് ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാലെണ്ണമാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ശ്രദ്ധിക്കേണ്ടത് കറക്റ്റ് ചെയ്യുമ്പോൾ അഞ്ചാമത്തത് പൂർത്തിയായി നടത്തും. അതിൽ ഒന്നാമത്തത് ഇപ്പൊ തുടങ്ങാൻ, നിയ്യത്ത് വെക്കാൻ, നവയത്തുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല, ഇതൊക്കെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ അമീർമാര് പറഞ്ഞു ചൊല്ലിത്തരും. അപ്പൊ നല്ല റാഹത്തായിട്ട് അവിടെ വെച്ചത് നിയ്യത്ത് ചെയ്യ. നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ റാഹത്തായി. രണ്ടു മൂന്ന് തൽബിയത്ത് അവിടെ നിന്ന് ചെല്ലണം. മൂന്ന് പ്രാവശ്യം തൽബിയത്ത് ചെല്ലണം. ഏതാണ് തൽബിയത്ത്? ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൽ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക. ഒന്ന് ചൊല്ലിക്ക, ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൽ ലബ്ബൈക. ഉംറ കൊണ്ടാണ് നമ്മൾ ഇഹ്റാൻ ചെയ്തത്, അതുകൊണ്ടാണ് ബിഉംറത്തിൽ ലബ്ബൈക് എന്ന് പറയാൻ കാരണം. സാധാരണ നമ്മൾ തൽബിയത്തിലും അതില്ല, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക. മൂന്ന് വട്ടം തൽബിയത്ത് ചൊല്ലിയാൽ പിന്നെ സുന്നത്തുള്ളത് സ്വലാത്ത് ചൊല്ലണം. എപ്പ തൽബിയത്ത് ചൊല്ലിയാലും ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലണം. ശേഷം സ്വർഗത്തെ ചോദിക്കുകയും നരകത്തെ തൊട്ട് കാവൽ തേടുകയും ചെയ്യണം. ചൊല്ലിക്കലാത്ത് اللهم اني اسالك رضاك والجنه واعوذ بك من سخطك والنار. അള്ളാഹുവേ, നിന്റെ പൊരുത്തവും സ്വർഗവും ചോദിക്കുകയും നിന്റെ പൊരുത്തവും സ്വർഗവും ഞാൻ ചോദിക്കുന്നു. നിന്റെ കോപത്തെ തൊട്ടും നരകത്തെ തൊട്ടും കാവൽ തേടുന്നു അള്ളാഹ്. അർത്ഥം ഇതിങ്ങനെ ചോദിച്ചു വേണം നിർത്താൻ. ഇനി അങ്ങോട്ട് ഈ തൽബിയത്ത് തന്നെ ഫ്ലൈറ്റിലും മക്കത്തി എത്തി പരിശുദ്ധമായ കാബ കാണുന്ന സമയം വരെയും ഇത് തന്നെ മണിക്കൂറുകൾ കിട്ടാൻ, ഒരു ആറ് ഏഴ് മണിക്കൂർ ഇനി അങ്ങോട്ട് ഏതാണ്? ഈ തൽബിയത്ത് തന്നെ. ആറല്ല, അതിൽ കൂടുതൽ കിട്ടും. ഫ്ലൈറ്റിൽ കയറി ഒരു അഞ്ചു മണിക്കൂർ കിട്ടും. അവിടെ എത്തിയതിന് ശേഷം ചിലപ്പോ ഒന്നോ രണ്ടോ മണിക്കൂർ ഉണ്ടാവും. ഫ്ലൈറ്റ് അവിടുന്ന് ബസ്സിൽ അങ്ങോട്ട് പോകുമ്പോ രണ്ടു മണിക്കൂർ ഉണ്ടാവും. റൂമിലെത്തി ഭക്ഷണം കഴിച്ചും നമ്മൾ മക്ക കാണുന്നത് വരെ ചിലപ്പോ ഒന്നോ രണ്ടോ മണിക്കൂർ ഉണ്ടാവും. ഒരു ആറെട്ട് മണിക്കൂർ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് കിട്ടും. അത്രയും സമയം കൊണ്ട് തൽബിയത്ത് ചെല്ലല് തന്നെ. ഒരായിരം പറ്റുമെങ്കിൽ അങ്ങനെ, അഞ്ഞൂറ് പറ്റുമെങ്കിൽ അങ്ങനെ തൽബിയത്ത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് കാണാതെ പഠിക്കണം. ഏത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക. പരിശുദ്ധമായ കഅബ പണിതിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്, ഇബ്രാഹിമേ, നീ ലോകത്തുള്ള സർവരെയും വിളിക്കുക പരിശുദ്ധമായ മക്കയിലേക്ക്. ഈ കഅബകളെ സിയാറത്ത് ചെയ്യാൻ, പവിത്രമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിഭൂമിയിൽ നിന്നുകൊണ്ട് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലയോ ജനങ്ങളെ, നിർബന്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നിങ്ങൾ അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം കടന്നു വരണേ. ഉത്തരം ചെയ്തുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇന്നും കോടിക്കണക്കിന് ആളുകൾ പരിശുദ്ധമായ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വരുവയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, അല്ലാഹുവേ നിനക്കിതാ ഞങ്ങൾ രണ്ടുത്തരം ചെയ്തിരിക്കുന്നു റബ്ബേ. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, അല്ലാഹുവേ നിനക്ക് പങ്കുകാരില്ല, നിങ്ങൾക്ക് നിനക്കിതാ രണ്ടു ഉത്തരം ചെയ്തിരിക്കുന്നു അല്ലാ. ഇന്ന
الحمد والنعمة يلا ستودي غلوم يلا أنغرهن غلوم لكا نينك كل دار الله غير أجادي غارهم نينك كذن نيار لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك إذن أنا أورثت شوون ديريكا تلبية تجليال بين إبراهيم الصلاة اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد اللهم إني أسألك رضاك والجنة وأعوذ بك من سخطك والنار പ്രത്യേകിച്ച് അഞ്ചിനും ഉമ്രയ്ക്ക് പോകുന്നവർ കാരണം ഇത് ധാരാളം പ്രാവശ്യം ചെല്ലേണ്ട സമയമുണ്ട് വേറെ ഒന്നുമില്ല ഇത് തന്നെ ആവർത്തിക്കുക ഇതൊരു വലിയ പുണ്യമാണ് ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ഇഹ്റാമിലായിട്ട് പിന്നെ ഇത് തന്നെ ഇപ്പൊ നമ്മൾ ഹജ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഉമ്രയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്തവരായി നബയ്യത്തുൽ ഉംറത വഹറംതു ബിഹാലില്ലാഹി തആല ഈ ഒരു ഇഹ്റാമോട് കൂടി ഉമ്രയ്ക്ക് നാം ഇഹ്റാം ചെയ്തിരിക്കുക ഇനി നമ്മൾ ശ്രദ്ധിക്കണം ഉംറയുടെ അമലിൽ നിന്ന് ഒഴിവാകുക അതെപ്പോഴാ മുടി മുറിക്കലാണ് തവാഫ് ചെയ്ത് സഅയ് ചെയ്ത് മുടി മുറിക്കുന്നത് വരെ ഇനി 10 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം അതാണ് ഉംറയിൽ ശ്രദ്ധിക്കേണ്ട മർമ്മപ്രധാനമായ കാര്യം വളരെ ശ്രദ്ധിക്കണം ആദ്യം പറയുന്നത് പുരുഷന്മാരോടാണ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം ഒന്ന് ചുറ്റിത്തുന്നിയ വസ്ത്രം ഒന്നും പാടില്ല പുരുഷന്മാരോടാണ് പറയുന്നത് സ്ത്രീകളോടല്ല പത്തൊണ്ണത്തിൽ ആദ്യം രണ്ടെണ്ണം പറയുന്നത് പുരുഷന്മാരോടാണ് ചുറ്റിത്തുന്നിയ വസ്ത്രം ഒന്നും തന്നെ ധരിക്കാൻ പാടില്ല അഥവാ പാൻസ് ധരിക്കാൻ പാടില്ല ജീൻസ് ധരിക്കാൻ പാടില്ല അതുപോലെയുള്ളതാകുന്ന ഒന്നും ഇന്നറുകൾ ജെട്ടി മറ്റു സാധനങ്ങൾ ഒന്നും ധരിക്കാൻ പാടില്ല ബനിയൻ ധരിക്കാൻ പാടില്ല എന്നാൽ വാച്ച് ധരിക്കാം മോതിരം ധരിക്കാം ഉടുത്തിരിക്കുന്ന തുണി നല്ലതുപോലെ മുറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബെൽറ്റ് അതിന്റെ മുകളിൽ ധരിക്കാം അതൊക്കെ അനുവദനീയമാണ് കണ്ണട ധരിക്കാം അനുവദനീയമാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ചുറ്റുത്തുന്നിയ ഒരു വസ്ത്രവും ധരിക്കാൻ പാടില്ല രണ്ടാമതായി പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് തലമറയ്ക്കാൻ പാടില്ല തല നമ്മൾ ചൂട് കാരണം കൈ ഇങ്ങനെ ഒന്ന് വെച്ചു ജസ്റ്റ് ഒന്ന് തലയിൽ കൈ വെച്ചു പ്രശ്നമല്ല അല്ലെങ്കിൽ നമ്മുടെ ചുമട് സാധനം എടുത്തൊന്ന് തലയിൽ വെച്ചു മനഃപൂർവ്വം തല മറയ്ക്കുക എന്ന ഉദ്ദേശത്തിലല്ല അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യും തൂക്കിയെടുക്കാൻ പറ്റുന്നില്ല അതുകൊണ്ടും തലയിൽ വെച്ചു അതും പ്രശ്നമാക്കുന്നില്ല മനഃപൂർവ്വം തല മറയ്ക്കാൻ പാടില്ല ഏതുവരെയാണ് മക്കയിലെത്തി തവാഫ് ചെയ്ത് ഇഹ്റാം ചെയ്ത വ്യക്തി അതിൽ നിന്ന് ഒഴിവാകുന്നത് വരെയാണ് അതെപ്പോഴാണ് ഒഴിവാകുക തവാഫ് സഅയ് മുടി മുറിക്കൽ ഇത്രയും കഴിയുന്നത് വരെയുള്ളൂ അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ പറ്റും തലമറയ്ക്കാം അവൻ എല്ലാ കാര്യങ്ങളും അനുവദനീയമാണ് ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കാം അതൊക്കെ അനുവദനീയമാണ് അതുവരെ ഒന്നും പാടില്ല കാലിൽ ചരിക്കുന്ന ചെരുപ്പ് ശ്രദ്ധിക്കണം മുൻഭാഗത്തുള്ള വിരലുകൾ അല്ലെങ്കിൽ പുറകു ഭാഗത്തുള്ള മടമ്പിന്റെ ഭാഗം അല്പമെങ്കിലും കാണുന്ന നിലയ്ക്കുള്ള ചെരുപ്പേ ഇനി ധരിക്കാൻ പാടുള്ളൂ അഥവാ ഷോക്സ് ധരിക്കാൻ പാടില്ല ഏയ് ഇത്ര നാള് ഞാൻ ഷൂവും ഷോക്സും ഇല്ലാതെ നടന്നിട്ടില്ല ധരിക്കാൻ പാടില്ല പുരുഷന്മാർക്കിനി പറ്റൂല അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കണം തലമറയ്ക്കാൻ പാടില്ല ചുറ്റിത്തുന്നിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അവരുടെ മുൻകൈ മറയ്ക്കാൻ പാടില്ല ഇതുവരെ കയ്യുറയൊക്കെ ഇട്ട് നടന്നതാണ് ഇനി നിസ്കാരത്തിൽ എങ്ങനെയാണോ നിങ്ങൾ നിർവഹിച്ചിരുന്നത് അതേപോലെ തന്നെയാണ് ഒമ്രയിൽ നിന്ന് ഒഴിവാകുന്നത് വരെ നിങ്ങളുടെ വസ്ത്രവിധാനം എപ്പോഴാ ഒഴിവാകുക വീണ്ടും പറയുന്നു തവാഫ് സഅയ് മുടിമുറിക്കൽ അത് കഴിയുന്നത് വരെ മുൻകൈയിലുള്ള ഒരു സാധനം ധരിക്കാൻ പാടില്ല കയ്യുറ പാടില്ല അതുപോലെ തന്നെ നിങ്ങൾ മുഖം മറയ്ക്കാൻ പാടില്ല എന്നാൽ ചില ആളുകൾ നീളമുള്ള ഒരു ക്യാപ്പ് സാധാരണ നമ്മൾ ക്രിക്കറ്റ് കളിക്കാരൊക്കെ വെക്കാറുള്ളത് ഒരു ക്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ തൂക്കിയിടാറുണ്ട് അങ്ങനെ ചില രാജ്യങ്ങളിലുള്ളവർ ധരിക്കാറുണ്ട് മുഖത്ത് ഡ്രസ് തട്ടാത്ത നിലയ്ക്ക് അത് പറ്റും അനുവദനീയമാണ് പക്ഷെ അതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം അഥവാ മുഖം മറഞ്ഞ് അങ്ങനെ അത് തട്ടിപ്പോയാൽ അതിലൊക്കെ അപകടം ചില രാജ്യക്കാർ അങ്ങനെ ചെയ്യലുണ്ട് മുമ്പിലോട്ട് ഇങ്ങനെ ഫ്രണ്ടോട്ട് നല്ല ക്യാപ്പ് നീട്ടിയിട്ടിട്ട് ഇങ്ങനെ താഴ്ത്തിയിടും അന്യരിൽ നിന്ന് മറയ്ക്കു വേണ്ടി
സാധാരണ രീതിയിൽ നമ്മുടെ കേരളക്കാരും എന്ത് ചെയ്യാറില്ല, അങ്ങനെ ഒരു വസ്ത്രവിധാനത്തിലേക്ക് പോകാറില്ല. മുഖം വെളിവാക്കും. മുഖമെന്ന് പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ച പോലെ താടിയെല്ലിന്റെ ഭാഗം വെളിവാക്കാതെ പൂർണ്ണമായി മറച്ചിട്ടായിരിക്കണം. വളരെ ശ്രദ്ധിക്കണം. ഒരൊറ്റ മുടി പോലും പുറത്ത് കാണാൻ പാടില്ല. വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരൊറ്റ മുടി പോലും തവാഫിന്റെ വേളയിൽ പുറത്ത് കാണാൻ പാടില്ല. അങ്ങനെ തവാഫ് ചെയ്യുന്ന വേളയിൽ ഒരു മുടി പുറത്തിട്ടുകൊണ്ട് തവാഫ് ചെയ്താൽ ലൗ ലഹറത്ത് ശഅറത്തും മിൻ ശഅറാതിഹാ വതാഫത്ത് ബിൽ ബൈത് റജഅത്ത് ബിഗൈരി ഹജ്ജ് വലാ ബിഉംറ. തവാഫ് ചെയ്യുന്ന വേളയിൽ ഒരൊറ്റ മുടി കഷ്ണം മാത്രം വെളിവാക്കിക്കൊണ്ടാണ് തവാഫ് ചെയ്തതെങ്കിൽ പോലും അവളുടെ ഉംറയും ഹജ്ജും സ്വീകരിക്കുകയില്ല. ഉംറയില്ലാതെ ഹജ്ജില്ലാതെയാണ് തിരിച്ചു പോകുന്നത് എന്ന് ഇമാൻ നബി റളിയല്ലാഹു അൻഹു ഇത്രയും പൈസയൊക്കെ മുടക്കി നമ്മൾ കുടുംബക്കാരുടെ നാട്ടുകാരുടെ ഒക്കെ യാത്ര പറഞ്ഞ് ലക്ഷങ്ങൾ മുടക്കി അവിടെ എത്തിയിട്ട് അവസാനം ഒന്നുമില്ലാതെ വരരുത്. അതുകൊണ്ട് വസ്ത്രവിധാനം വളരെ കണിശമാണ്, ശ്രദ്ധിക്കണം. ഏ പുരുഷന്മാര് തലമറച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഞാനും മറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് നടക്കാൻ പാടില്ല. ഇവിടെ ഇതൊക്കെ ശ്രദ്ധിക്കണം. നിന്റെ തല മറച്ചിരിക്കണം. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം തല മറക്കണം. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയൊക്കെ മറക്കണം. മുൻകൈ എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകം മനസ്സിലാക്കണം, മോഡേൺ പരതകളുണ്ട്. കൈയുടേതാകുന്ന ഈ ഭാഗങ്ങളൊന്നും കാണാൻ പാടില്ല. ഇവിടെ പ്രത്യേകമായ കയ്യുറ വാങ്ങാൻ തന്നെ ലഭിക്കും, അത് ധരിച്ചിരിക്കണം. അഥവാ കൈ ഇങ്ങോട്ടൊന്ന് ഊർന്നു പോയാൽ തന്നെയും ഇവിടെ ഈ ഭാഗത്ത് വെൽവെറ്റ് രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ള ഇറുകിക്കിടക്കുന്നതോ ആകുന്ന ഏതു ആകട്ടെ അത് ഉള്ളതുകൊണ്ട് അവരത്ത് വെളിവാകാതെ സംരക്ഷിക്കുന്നതായിരിക്കണം. ധരിക്കുന്ന പരത പരമാവധി ടൈറ്റ് ആകാതെ ശ്രദ്ധിക്കണം. എല്ലാവരും കൊണ്ടുപോയിട്ട് നല്ല ലൂസുള്ളത് വാങ്ങും. വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് 54 ഇഞ്ചിന്റെ വാങ്ങിയിട്ട് 42 ഇഞ്ചുള്ള താത്ത കൊണ്ടുപോയിട്ട് പിന്നെ നല്ല ടൈറ്റാക്കാണ് വടിവാക്കുക. അങ്ങനെ ആകാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. ശരീരത്തിന്റെ ആകാര സൗഷ്ടവങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്ന നിലക്കുള്ള പർദകളും വസ്ത്രവിധാനങ്ങളും തീർത്തും നിഷിദ്ധമാണ്. അതുകൊണ്ട് അതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മൾ ഇതൊരു ആരാധനയ്ക്ക് പോവാൻ, ഇതൊരു മോഡേൺ യാത്രയല്ല, ഇതൊരു ടൂർ പാക്കേജ് ആയിട്ട് കാണരുത്. ഇതിൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാനുള്ള യാത്രയാണ്. പാപം ഇല്ലാതാക്കാൻ പോയിട്ട് പാപം കൂട്ടി വരുന്നവരാകരുത്. അതുകൊണ്ട് വസ്ത്രവിധാനം ശ്രദ്ധിക്കണം. ആവശ്യമുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തോണം. നിങ്ങളുടെ കാല് മറച്ചിരിക്കണം, അതിന് സോക്സ് ധരിച്ചിരിക്കണം. പുരുഷന്മാരെ പോലെയല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കാലിൽ സോക്സ് വേണം. നല്ല അല്പം കട്ടിയുള്ള സോക്സ് ആയിക്കോട്ടെ. അഥവാ രണ്ട് നടത്തം കഴിയുമ്പോഴത്തേക്കും മൂന്ന് പേരില് താത്താടത് അസ്സലാമു അലൈക്കും വെളി വന്ന് നിൽപ്പുണ്ട്. അങ്ങനത്തതാകുന്ന ചെറിയ നേരിയ സോക്സ് ആകാൻ പാടില്ല. കാരണം കാറ്റ് കയറാൻ വേണ്ടി എന്ത് ചെയ്തിരിക്കുകയാണ്, ചെറിയ ഷോക്സ് വാങ്ങിച്ചിരിക്കുക. ഇവരില്ല കാബയുടെ അവിടെ കട ഇവിടെ നടക്കുന്ന പോലെ രണ്ട് നടത്തം, റോഡിലെ മണ്ണെല്ലാം കൂടെ വരിക്കുന്നത് പോലെ രണ്ട് നടത്തം നടന്നപ്പോഴത്തേക്കും മാർബിളി തട്ടിയിട്ട് അവസാനം മൂന്ന് പേരില് വെളിയിലുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. നല്ല രീതിയിൽ എന്ത് ചെയ്യുക, കാല് പൂർണ്ണമായും മറച്ചിരിക്കണം. ഒരല്പം പോലും വെളിയിൽ വരാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. ഇതൊക്കെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മുൻകൈ മാത്രമേ വരാൻ പാടുള്ളൂ, ഇങ്ങോട്ടൊന്നും വെളിവാകാൻ പാടില്ല എന്നർത്ഥം. ധരിക്കുന്ന പരതയും ഉള്ളിൽ കിടക്കുന്ന അവയവങ്ങളെ പുറത്ത് കാണിക്കുന്ന വിധത്തിലുള്ള നേർമയാകുന്ന പരതയാകരുത്. അല്പം കട്ടിയുള്ള പരത തന്നെ ആയിക്കോട്ടെ. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒക്കെ ശ്രദ്ധിക്കണം. മോഡേൺ പരതകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ഉണർത്തുന്നത്. ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഏതുമായിക്കോട്ടെ, ഈ വസ്ത്രം ധരിച്ചതാകുന്ന സഹോദരി അവളുടേതാകുന്ന മുഖം മറയ്ക്കാൻ പാടില്ല, കയ്യുറ ധരിക്കാൻ പാടില്ല. ഇനി രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതാകുന്ന അഞ്ചാമത്തെ ഭാഗം, പുരുഷന്റെയും സ്ത്രീകളുടെയും പറയുന്നു. പുരുഷന്റെ പറഞ്ഞു ആദ്യം എന്ത്, തലമറയ്ക്കാൻ പാടില്ല, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. പെണ്ണും രണ്ടു കാര്യം ശ്രദ്ധിക്കണം, മുഖം മറയ്ക്കാൻ പാടില്ല, കയ്യുറ ധരിക്കാൻ പാടില്ല. ഇനി അഞ്ചാമത്തത് രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ടത്, ഇനി അങ്ങോട്ട് ഉംറയുള്ളിൽ നിന്ന് ഒഴിവാകുന്നത് വരെ എണ്ണയോ മറ്റു കാര്യങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. അതെപ്പോഴാ ഉംറയിൽ നിന്ന് ഒഴിവാകുക? വീണ്ടും ഞാൻ പറയുന്നു, തവാഫും സഹിയും മുടിമുറിക്കലോടുകൂടി കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത ഉംറയ്ക്ക് വേണ്ടി മക്കത്ത് വെച്ച് ഇഹ്റാം ചെയ്യും. മക്കത്ത് പുറത്തുപോയി ഐഷാ പള്ളിയിലും ഹുദൈബിയയിലും മറ്റു മീഖാത്തിലും ഒക്കെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇഹ്റാം ചെയ്തിട്ട് വരും. അങ്ങനെ ചെയ്ത് പിന്നെ അതിന്റെ അമലിൽ നിന്ന് ഒഴിവാകുന്നത് വരെ മാത്രമേ ഉള്ളൂ. എപ്പോ ഇഹ്റാം കെട്ടിയോ നിയ്യത്ത് വെച്ചോ അതിൽ നിന്ന് ഒഴിവാകുന്നത് വരെ മാത്രമേ ഈ നിബന്ധനയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉപയോഗിക്കാം.
ഉംറ കഴിഞ്ഞിട്ട് റൂമിൽ വന്നു കഴിയുമ്പോൾ എണ്ണ തേച്ച് കുളിക്കാം, മണമുള്ള സോപ്പ് തേച്ച് കുളിക്കാം ഒക്കെ പറ്റും. അതുകൊണ്ട് അതൊന്നും എടുക്കാതിരിക്കണ്ട. നാട്ടിൽ എണ്ണ ഉപയോഗിക്കുന്ന ആളുകൾ എണ്ണ അല്പം എടുത്തോട്ടെ, നേരത്തെ പറഞ്ഞപോലെ നല്ലതുപോലെ ബൈൻഡ് ചെയ്ത് സാധനം എടുത്തോട്ടെ, എടുക്കാതിരിക്കണ്ട. പക്ഷെ വളരെയേറെ ശ്രദ്ധിക്കണം, ഈ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല. രണ്ടു കൂട്ടരും പുരുഷന്മാര് താടിയില് തലമുടിയില് ഒന്നും ഇനി പറ്റൂല, ഇതിൽ നിന്ന് ഒഴിവാകുന്നത് വരെ. സുഗന്ധമുള്ള ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ആറ്, സുഗന്ധമുള്ള ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ഫ്ലൈറ്റിൽ കയറുമ്പോ ഫ്ലൈറ്റിൽ ചെറിയ കവറിൽ നമ്മുടെ മുഖമൊക്കെ തുടയ്ക്കാൻ വേണ്ടി നല്ലൊരു പേപ്പർ തരും. അത് നല്ല രീതിയിൽ അത്രയൊക്കെ അടിച്ചിട്ടുള്ള നല്ല മണമുള്ള സാധനമാണ്. ഗൾഫിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, കയറിയിരിക്കുമ്പോ നല്ല സുഖം. ഇതങ്ങോട്ട് പഠിച്ചു കയറിയിട്ട് മുഖം കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ റാഹത്ത്, പിതിയെ കൊടുക്കാനുള്ള പൈസയും കൂടി പോക്കറ്റ് ഇട്ട് വെക്കാം. അള്ളാഹു മുളക്കാക്കട്ടെ. മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് സുഗന്ധമുള്ള ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. റൂമിലെത്തി റൂമിൽ നല്ല റാഹത്തായിട്ട് റൂം ഫ്രഷ്നർ അവിടെ ഇരിപ്പുണ്ട്, അത് എടുത്തു വെച്ച് റൂമിലൊക്കെ അടിക്കുക, ഒന്നും പാടില്ല. കൈ അവിടെ ഹാൻഡ് വാഷ് അവിടെ ഇരിപ്പുണ്ട്, നമ്മൾ ഭക്ഷണം കഴിച്ചു ഹാൻഡ് വാഷ് ഇരിപ്പുണ്ട്, മണമുള്ളതാകുന്ന ഹാൻഡ് വാഷ് അല്ലെങ്കിൽ മണമുള്ള സോപ്പ് ഇട്ടിട്ട് കൈ കഴുകുക, വളരെ അപകടമാണ്. അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം. അതുണ്ടാവും, നമുക്ക് ഇടയിൽ ഭക്ഷണം ഉണ്ടാവുമല്ലോ, ഫ്ലൈറ്റിൽ ഭക്ഷണമുണ്ട്, അവിടെ എത്തിയതിനു ശേഷം റൂമിൽ ഭക്ഷണമുണ്ട്, അത് കഴിഞ്ഞതിനു ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി പിന്നെ അങ്ങോട്ട് പോവുക. ഇതിനിടയിൽ സംഭവിക്കാറുള്ള സാധാരണ സംഭവിച്ചു പോകുന്ന ഒരു പരിപാടിയാണ് ഈ പറഞ്ഞത്. ചിലപ്പോൾ അവിടെ എത്തിയിട്ട് ചിലർ പെട്ടെന്ന് സോപ്പ് തേച്ച് കുളിക്കും, മണമുള്ള സോപ്പ് തേച്ചിട്ട് ആ സമയത്ത് കുളി പാസ്സാക്കരുത്, അപകടം. മേലൊന്ന് കഴുകുന്നതിലൊന്നും തെറ്റില്ല, പക്ഷെ മണമുള്ള ഒരു സോപ്പ് തേച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിൽ എവിടെയും പൂശാൻ പാടില്ല. അവ പുരുഷന്മാര് എണ്ണ തേക്കാൻ പാടില്ല, പുരുഷനും സ്ത്രീയും അതുപോലെ തന്നെ രണ്ടു കൂട്ടരും സുഗന്ധങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഏഴാമത്തത്, രണ്ടു കൂട്ടരും നിക്കാഹുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങും ഇത് കഴിയുന്നത് വരെ ഏർപ്പെടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ വരനാകട്ടെ വധുവാകട്ടെ വലിയാകട്ടെ സാക്ഷിയായിട്ട് നിൽക്കുന്നവനാകട്ടെ ഒരു പണിക്കും ഇതിനു വേണ്ടി നിൽക്കാൻ പാടില്ല. ഇഹ്റാം കെട്ടിയ ആളുകൾ വരനാകാൻ പാടില്ല, ഇഹ്റാം ചെയ്തിട്ടുള്ള ഉംറയ്ക്കോ ഹജ്ജിനോ ഇഹ്റാം ചെയ്തിട്ടുള്ള ആളുകൾ വധുവാകാൻ പാടില്ല, വലിയായി രക്ഷകർത്താവായിട്ട് നിക്കാഹ് നടത്തി കൊടുക്കാൻ വേണ്ടി നിലകൊള്ളുന്നവനാകാൻ പാടില്ല, സാക്ഷി നിൽക്കാനും പാടില്ല. ഒരു പണി ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പറ്റൂല. നടത്തും ഏതുവരെ? ഇത് കഴിയുന്നത് വരെ. ഇതെപ്പോഴാ കഴിയുക? അവിടെ എത്തി തവാഫ് ചെയ്ത് സഹി ചെയ്ത് മുടിമുറിക്കുക. ഞാൻ ഇതിങ്ങനെ ആവർത്തിക്കുന്നത് എന്തിനാ? ചിലർക്ക് ഈ 15 ദിവസം പാടില്ല എന്നാണ്, അങ്ങനെ അല്ലാന്ന് അറിയിക്കാനാണ് ഈ കുറഞ്ഞ സമയമുള്ളൂ എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്താൽ അതിൽ നിന്ന് ഒഴിവാകുന്നത് വരെ ഇതൊന്നും പാടില്ല. എട്ടാമത്തത്, മൃഗങ്ങളെ ഒന്നും വേട്ടയാടാൻ പാടില്ല. ഒരു മൃഗത്തെ നമ്മൾ വേട്ടയാടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, നാട്ടിൽ അല്പസ്വല്പമൊക്കെ പെറ്റ്സുകളെ അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളെ, വളർത്തു മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന ആളുകൾ, പ്രാവിനെ വളർത്തുന്ന ആളുകൾ അല്ലെങ്കിൽ പൂച്ചയെ വളർത്തുന്നവർ, കോഴിയെ വളർത്തുന്നവർ, ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട്, ആടിനെ വളർത്തുന്നവർ, അവരൊക്കെ ഏറ്റവും നല്ലത് സൂക്ഷ്മത പ്രകാരം പണ്ഡിതന്മാർ പറയുന്നു, ആ വസ്തുക്കളെയൊക്കെ പോകുന്നതിന് മുമ്പ് അതിന് ഭക്ഷണം നൽകാൻ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കുക. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കുക, സഹോദരിയോ അല്ലെങ്കിൽ മക്കളെയൊക്കെ, നീ ഇത് ഏൽക്കണം, ഞാൻ പോയിട്ട് വരുന്നവരെ ഇതിനെ ഭക്ഷണം മുടങ്ങരുത്. നല്ലതാണ്. കാരണം എന്തുകൊണ്ട്? അതിനൊരു നേരം പട്ടിണി, നീ പോയി ഉംറ ചെയ്യുന്ന സമയത്ത് അതിനൊരു പട്ടിണി വന്നാൽ അതിലൂടെ നിന്റെ അമലിനെ ബാധിക്കും. അതുകൊണ്ട് അവകൾക്ക് എന്ത് ചെയ്യാം, ഭക്ഷണം നൽകാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കൽ നല്ലതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ എത്തിയിട്ടാണെങ്കിലും ഇഹ്റാമിന്റെ ഇടയിൽ എന്ത് ചെയ്യാൻ പാടില്ല, അവിടെയുള്ള പ്രാവിഷ്ടം പോലെ ഉണ്ടാവും, അതിനെ പിടിക്കാനും അതിനെ പുറകെ ഓടി നടക്കാനും ഒന്നും പോകരുത്, വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് വേട്ട നടത്താൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ലൈംഗിക അരാജകത്വം പാടില്ല. കണ്ണുകൊണ്ടുള്ള നോട്ടം അല്ലെങ്കിൽ ശാരീരികമാകുന്ന ബന്ധപ്പെടൽ, ഭാര്യയും ഭർത്താവുമാണ് വന്നിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകമായി ഉണർത്തുന്നു, നമ്മൾ മറ്റുള്ള യാത്ര പോലെയല്ല. ഇറാഖും അതുപോലെ തന്നെ തുർക്കിയും അതുപോലെ തന്നെ ഫലസ്തീൻ യാത്രയൊക്കെ നമ്മൾ നടത്താറുണ്ട്, നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ റമദാൻ കഴിഞ്ഞാൽ ഉടനെ തുർക്കി യാത്ര പോവാണ് ഈ വിനീതനോടൊപ്പം. ഇപ്പൊ തന്നെ ഏകദേശം 10-15 ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. 50 ആളുകളാണ് അതിൽ പോവുക. അതൊക്കെ പോകുന്നത് ഫാമിലി ആയിട്ടാണ്. മുമ്പ് നമ്മൾ ഫലസ്തീന് പോയിട്ടുള്ളതും ഫാമിലി ആയിട്ടാണ്, ഭാര്യയും ഭർത്താവും അങ്ങനെയാണ് പോയിട്ടുള്ളത്. ഇറാഖിൽ പോയതും അങ്ങനെ തന്നെയാണ്, ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ടാണ് ഈ അടുത്ത് നമ്മൾ പോയി വന്നത്. അപ്പൊ ആ യാത്രകൾ റൂം സജ്ജീകരിക്കുക, ഭാര്യയും ഭർത്താവുമാണ്. ഇവിടെ നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോ നമ്മൾ അമലിനായതുകൊണ്ട് തന്നെ അതിന് പ്രാമുഖ്യം നൽകുന്നത് കൊണ്ട് തന്നെ റൂമ് ഭർത്താവും ഭാര്യയും വേറെ വേറെ ആയിരിക്കും. പുരുഷന്മാർക്ക് വേറെ, സ്ത്രീകൾക്ക് വേറെ.
അതുകൊണ്ട് തന്നെ അത് സൂക്ഷ്മതയ്ക്ക് ഏറ്റവും നല്ലതാണ്. കാരണം മക്കയിലുള്ള സമയത്തും നമ്മൾ ഈ ആറേഴ് ദിവസങ്ങളോളം ഉംറയിൽ തന്നെയാണ്. അപ്പൊ കൂടുതൽ അമലുകളുമായി ശ്രദ്ധ തിരുത്താനും അനാവശ്യമാകുന്ന സംസാരങ്ങൾ ഒഴിവാക്കാനും അമലിൽ പരിപൂർണമായി ജാഗ്രത പുലർത്താനും നമുക്കത് ഉപയുക്തമാവും. പുരുഷന്മാർ തന്നെയാകുമ്പോൾ അവർ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാനും സ്ത്രീകൾ അവർ വളരെ റാഹത്തായി ഇബാദത്തുകളും ഖുർആൻ ഓതിക്കൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടാനും അവരൊരുമിച്ചൊരു കൂട്ടായ്മയായി തവാഫുകൾ അധികരിപ്പിക്കാനും ഒക്കെ അത് സാധ്യമാകുന്നതുകൊണ്ട് റൂം ക്രമീകരിക്കുക അങ്ങനെയാണ്. ഉംറയിൽ അങ്ങനെയാണ് എപ്പോഴും സജ്ജീകരിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ പലപ്പോഴും ഈ ലൈംഗികമാകുന്ന പ്രശ്നം ഉണ്ടാവൽ എവിടെയാണ്? ശ്രദ്ധിക്കണേ, ഭർത്താവ് ഗൾഫിലാണ്. അപ്പൊ ഗൾഫിലുള്ള ഭർത്താവ് റിയാദിലുള്ള അദ്ദേഹം റിയാദിലേക്ക് ഇവിടുന്ന് തന്റെ ഭാര്യയെ ക്ഷണിച്ചുകൊണ്ട് പോകും. വിളിക്കുന്നത് എന്തിനാ? ഒരു ഉംറ ചെയ്തിട്ട് വരാം. അപ്പൊ ഇവള് ഇവിടുന്ന് ഉംറക്ക് ഇഹ്റാം കെട്ടി പോവാണ്. ഉംറക്ക് ഇഹ്റാം കെട്ടി പോകുന്ന അവളെ റൂമിൽ കൊണ്ടുവന്ന് ശാരീരികമാകുന്ന ഒരു ബന്ധപ്പെടലൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഉംറ ചെയ്യിക്കാൻ കൊണ്ടുപോവാൻ, ഇഹ്റാമിലായിരിക്കെ അവളുമായിട്ട് ബന്ധം പുലർത്തിയാൽ വളരെയേറെ ശ്രദ്ധിക്കണം. ജിദ്ദയിലേക്കൊക്കെ വരുന്നതാകുന്ന സഹോദരിമാർ, ജിദ്ദയിലുള്ളതാകുന്ന ഭർത്താവിന്റെ അടുക്കലേക്ക് ഇവിടുന്ന് വരുമ്പോ ഇഹ്റാമിലായിട്ടാണ് അവർ വരിക. കാരണം മീഖാത്ത് വിട്ടുകിടക്കണമെങ്കിൽ ഇഹ്റാമിൽ അവൾ ഇഹ്റാമിലായി തന്നെ വരണം. അപ്പൊ ഇഹ്റാമിലായി വന്ന് ജിദ്ദ എയർപോർട്ടിൽ വന്ന് ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോയി ഒരുപാട് നാളുകൾക്ക് ശേഷം പരസ്പരം കാണുകയാണ്. രണ്ടുപേരും തമ്മിൽ ശാരീരികമാകുന്ന ബന്ധപ്പെടൽ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ ഇഹ്റാമിന് കോട്ടം സംഭവിച്ചു. അതിലൂടെ ഉണ്ടാകുന്ന നാശം നിസ്സാരമല്ല, വലിയ നാശനഷ്ടമാണ്. 5 വയസ്സുള്ളതാകുന്ന ഒരു ഒട്ടകത്തെ അറുത്തു കൊടുക്കണം. ഒന്നാമത്തെ നിബന്ധന, ഇഹ്റാമിലായിരിക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ 5 വയസ്സുള്ള ഒരു ഒട്ടകത്തെ അറുത്തു കൊടുക്കണം. 2, ഇനി 5 വയസ്സുള്ളതാകുന്ന ഒട്ടകത്തെ നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഒരു പശുവിനെ അറുത്തു കൊടുക്കണം. അത് കിട്ടിയിട്ടില്ല എങ്കിൽ 7 ആടിനെ അറുത്തു കൊടുക്കണം. മൂന്നാമത്തെ മസല, അതും കിട്ടിയിട്ടില്ല എങ്കിൽ ഒരു ഒട്ടകം, 5 വയസ്സുള്ള ഒട്ടകം എന്ന് പറഞ്ഞു, ആ ഒട്ടകത്തിന്റെ വില അനുസരിച്ചിട്ടുള്ള ധാന്യം വാങ്ങി 800 മില്ലിലിറ്റർ ആക്കി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം. അതിനും നിനക്ക് സാധിച്ചിട്ട് 800 ഗ്രാം ആക്കിയിട്ട് പാവങ്ങൾക്ക് എന്ത് ചെയ്യണം? ദാനം ചെയ്യണം. അതിനും സാധിച്ചിട്ടില്ലെങ്കിൽ 5 വയസ്സുള്ള ഒട്ടകത്തിന്റെ വില കണക്കാക്കിയിട്ട് ധാന്യത്തെ വാങ്ങി 800 ഗ്രാം വീതം അത് ധാന്യമാക്കി വെച്ച് ആ 800 ഗ്രാം വീതം കണക്കാക്കി എത്രയാണോ ആ ധാന്യത്തിന് 800 ഗ്രാം വരുന്നത് എന്ന് നോക്കി ഓരോ 800 ഗ്രാം വീതം മനസ്സിലാക്കിയിട്ട് നോമ്പ് നോറ്റുവിടാം. മനസ്സിലാകുന്നുണ്ടോ? ഉദാഹരണം, 5 വയസ്സുള്ള ഒട്ടകം, ആ ഒട്ടകത്തിന്റെ പൈസ എടുത്തിട്ട് അതിനെന്ത് വാങ്ങുക? ധാന്യം വാങ്ങുക. ധാന്യം വാങ്ങിയിട്ട് അത് 800 ഗ്രാം ആയിട്ട് വീതിച്ച് മാറ്റണം. ഓരോ ഗ്രാമിനും ഓരോ 800-നും ഒരു നോമ്പ് വീതം കണക്കാക്കിയിട്ട് നോമ്പ് പിടിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഏകദേശം ജീവിതം തീരുമെന്ന് അർത്ഥം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സംഭവം ഇപ്പൊ എന്ത് ചെയ്തതാ? ഇവനിപ്പോ അവിടെ കൊണ്ടുപോയിട്ട് ആകെ ഒന്ന് പെട്ടുപോയതാണ്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഞാൻ പറയുന്നതിനാ, സാധാരണക്കാരായ ഒരുപാട് ചെറുപ്പക്കാരൊന്നും ഈ മസല അറിയുന്നില്ല, സഹോദരിമാരും ഈ മസല അറിയുന്നില്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. അവൻ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്കുള്ള യാത്രയാണ്. എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുന്ന് വണ്ടിയിൽ കയറിയിട്ടില്ല. കയറുന്നതിന് മുമ്പ് 10 കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുക. അവസാനമായി ശ്രദ്ധിക്കേണ്ട 9-ഉം 10-ഉം, നഖം മുറിക്കാൻ പാടില്ല, മുടി വെട്ടാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. 15 ദിവസം പോകുന്നതിന് മുമ്പ് തന്നെ പുരുഷന്മാരൊക്കെ മുടിയും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ കറക്റ്റ് ചെയ്ത് വെക്കണം. കക്ഷഗുഹ്യ രോമങ്ങളൊക്കെ നീക്കി കറക്റ്റ് ചെയ്ത് വെക്കണം. താടിയൊക്കെ ഡ്രസ് ചെയ്ത് വെക്കണം. അവിടെ എത്തിയാൽ അവിടെ കടകളുണ്ട്. 10 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ തലമുട്ടയടിച്ച് വരും. അതുപോലെ നിനക്ക് താടി ഡ്രസ് ചെയ്യണമെങ്കിൽ ഹറമിന് വെളിയിൽ പോകേണ്ടി വരും. വണ്ടി എടുത്ത് പോകേണ്ടി വരും, ഡ്രസ് ചെയ്ത് തരും. ഒരു 10-15 ദിവസത്തേക്കല്ലേ ഉള്ളൂ, അതിനൊക്കെ അങ്ങ് ശ്രമിക്കുക. അത് കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് വേണമെങ്കിലും ഡ്രസ് ചെയ്യാം. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് ഒരു 15 ദിവസത്തേക്ക് വേണ്ട രീതിക്ക് നല്ല വൃത്തിയായി മൊഞ്ചാക്കി വെച്ചിട്ട് തന്നെ പോവാം. ഇനി നഖം വെട്ടാൻ പാടില്ല. ഏതുവരെ? തവാഫ്, സഅി, ആ മുടി മുറിക്കൽ കഴിഞ്ഞ് ശേഷം ഇതൊക്കെ പറ്റും. റൂമിലിരുന്ന് നഖം വെട്ടാം, മുടി വെട്ടണമെങ്കിൽ വെട്ടാം, ബാക്കി കാര്യങ്ങളൊക്കെ പറ്റും. ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഈ 10 കാര്യങ്ങൾ, ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുഹരിമാവുകയാണ്. മുഹരിമാകുന്ന പറഞ്ഞാൽ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നിനക്ക് അനുവദനീയമായിരുന്നു. ഈ 10 കാര്യങ്ങളും അതൊന്നും ഈ ഇഹ്റാം ചെയ്യുന്നതോടുകൂടി ഇനി പറ്റൂല. അതിൽപ്പെട്ടതാണ് ഭാര്യയുമായിട്ടുള്ള ചുംബനങ്ങളും അതുപോലെ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെല്ലാം വിഷയങ്ങളുണ്ടോ ഒന്നും തന്നെ പറ്റൂല. അപ്പൊ 10 കാര്യങ്ങൾ പഠിച്ചു. തലമറയ്ക്കാൻ പാടില്ല പുരുഷന്മാര്, അതുപോലെ അവരുടെ കാലുമറയ്ക്കാൻ പാടില്ല, ചുറ്റുത്തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല,
സ്ത്രീകൾ മുഖം മറയ്ക്കാൻ പാടില്ല, മുൻകൈ മറയ്ക്കാൻ പാടില്ല, രണ്ടു കൂട്ടരും എണ്ണയും മറ്റു കാര്യങ്ങളൊന്നും തേക്കാൻ പാടില്ല, സുഗന്ധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, നിക്കാഹ് ബന്ധങ്ങൾ പാടില്ല, ശാരീരികമാകുന്ന ബന്ധപ്പെടൽ പാടില്ല, വേട്ട നടത്താൻ പാടില്ല, നഖം മുറിക്കാൻ പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല, അവസാനം പറഞ്ഞു മുടി മുറിക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതാകുന്ന കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം. ഇത് ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ ഉംറ വിജയിച്ചു. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ ഒരു കാര്യം കൂടി എക്സ്ട്രാ ഉണ്ട്. അതേതാ? നമ്മുടെ അവയവങ്ങളെ വളരെയേറെ ശ്രദ്ധിക്കണം. നാവും ലൈംഗിക അവയവും പരിപൂർണമായി ശ്രദ്ധിക്കണം. നാവ് കൂടി ശ്രദ്ധിക്കണം. എപ്പോഴും നാവിനെ കൊച്ചു വിരങ്ങിടണം. ഇല്ലെങ്കിൽ ഉംറയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഹജ്ജിനും ശ്രദ്ധിക്കേണ്ട വിഷയം, അറിയാതെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വളരെയേറെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീക് നൽകട്ടെ. എപ്പോഴും ശ്രദ്ധിക്കണം. പരീക്ഷണങ്ങൾ ഉണ്ടാകും. യാത്രയാണ് അസ്തഫറു ഖിതഅത്തു മിനന്നാർ നബി മുഹമ്മദ് മുസ്തഫ. യാത്ര എന്ന് പറയുന്നത് നരകത്തിന്റെ ഒരു പാർട്ടാണ്, ഒരു ഭാഗമാണ്. ഒരു ബുദ്ധിമുട്ട് യാത്രയിൽ ഉണ്ടാകും, ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ നല്ല ഒരു കൂട്ടുകാരനെ നീ തിരഞ്ഞെടുക്കണമെങ്കിൽ ആദ്യമായി അവനുമായിട്ട് സാമ്പത്തിക ഇടപാട് നടത്തി നോക്കണം. ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കണമെങ്കിൽ, നല്ലൊരു കൂട്ടുകാരിയെ നമുക്ക് കിട്ടണമെങ്കിൽ ആരാണ് നല്ല കൂട്ടുകാരൻ, നല്ല കൂട്ടുകാരിയും തിരിച്ചറിയാൻ എന്ത് വേണം? സാമ്പത്തിക ഇടപാട് നടത്തി നോക്കണം. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ ഒരു 5000 രൂപ കൊടുത്തു നോക്കുമ്പോൾ അറിയാം എങ്ങനത്തെ സൈസാണ്, തിരിച്ചു വരുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. ആ വരി വഴുതില്ലെങ്കിൽ മനസ്സിലായിക്കോ നല്ല കൂട്ടുകാരി അല്ലാന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തത് യാത്ര ചെയ്തു നോക്കണം. ഒരാളുമായിട്ടൊരു യാത്ര ചെയ്തു നോക്കുമ്പോൾ അറിയാം ആ യാത്രയിൽ അയാളുടെ സ്വഭാവം അറിയും. ഒന്നില്ലെങ്കിൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളവും, ഇല്ലെങ്കിൽ ഒന്നും ക്ഷമിക്കൂല, എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്നില്ല ഡ്രൈവറെ പറയാ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ പറയാ, അല്ലെങ്കിൽ അത് ഭയങ്കര ചൂട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ നാവിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് നല്ല സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ പറ്റുക എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ നമുക്ക് ഈ ഒരു യാത്ര 15 ദിവസത്തെ പാക്കേജിലൂടെ കിട്ടുന്ന നേട്ടം എന്താ? ഇപ്പൊ റൂഹേബയാൻ കുടുംബത്തിൽ എന്തിനാ യാത്ര വരുന്നത്? കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഒരുപാട് ബന്ധങ്ങളെ കിട്ടാൻ, അതിൽ നിന്ന് കടഞ്ഞെടുക്കാൻ പറ്റും. നല്ല ബന്ധങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ സലാത്ത് ഗ്രൂപ്പിലുള്ളതാകുന്ന സഹോദരിമാരും അതുപോലെ മുമ്പ് യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ അവർ പരസ്പരം കൂടിയിട്ട് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് വലിയ സ്നേഹബന്ധമായിട്ട് പോകുന്നവരുണ്ട്. അവർക്കിടയിൽ ഒരു ബന്ധം വന്നിട്ടുണ്ട്. കാസർഗോഡ് കടക്കുന്നതാകുന്ന ആള് തിരുവനന്തപുരത്തുള്ളവരും മലപ്പുറത്തുള്ള ആളുകൾ കോഴിക്കോടുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഒരു സൗഹൃദ ബന്ധം വന്നു, നല്ല ഒരു ബന്ധം സ്ഥാപിച്ചു. എത്രയോ ആളുകൾ എന്നെ വിളിച്ചു പറയാറുണ്ട്, ഉസാദെ ഞങ്ങൾ ഇന്ന കുടുംബത്തിൽ പോയിരുന്നു കഴിഞ്ഞ ദിവസം, കാസർഗോഡ് പോയിരുന്നു. ആരാ പറയുന്നത്? കോഴിക്കോടുള്ളവർ അവിടെ എത്തി, കാസർഗോഡുള്ളവർ ഇവിടെ എത്തി. ഇതൊക്കെ ഒരു ബന്ധം വരികയാണ്, റൂമിൽ ഒരു ബന്ധം വരികയാണ്. അപ്പൊ പരസ്പരം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കൂടി യാത്ര ഉപകരിക്കും. അതാണ് യാത്രയുടെ ഒരു ഗുണം. നമ്മൾ എപ്പോഴും പാശ്ചാത്യര് കുറ്റം പറയുന്ന ആളുകളാണ് അല്ലെ? പാശ്ചാത്യര് അങ്ങനെയാണ്, അവരങ്ങനെയാണ്, അവര് മലമൂത്ര വിസർജനം നടത്തില്ല, നേരെ ചോ വെള്ളം ഉപയോഗിക്കില്ല. ശരി തന്നെയാണ്, ഒരു ടൗവൽ കൊണ്ട് കാര്യം സാധിക്കും. അല്ലെങ്കിൽ അശ്ലീലമാക്കപ്പെട്ടതാകുന്ന രീതികളാണ് അവരുടേത്. എപ്പോഴും സിനിമ കേട്ടുകൊണ്ട് നടക്കും, പാട്ട് കേട്ടുകൊണ്ട് നടക്കും, വെസ്റ്റേൺ മ്യൂസിക്കാണ് അവർ ഇഷ്ടപ്പെടുന്നത് ഒക്കെ നമ്മൾ കുറ്റം പറയും. പക്ഷെ പാശ്ചാത്യരുള്ള 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? 1, അവർ എപ്പോഴും ഒരു കുപ്പിയിൽ നല്ല ശുദ്ധ വെള്ളം കൊണ്ട് നടക്കും. വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. ഞാനിപ്പോ കുടിക്കുന്ന കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. അതേപോലെ അല്പാൽപ്പം ഇടയ്ക്ക് വെള്ളം കുടിക്കും, സ്വല്പം വെള്ളം അവർ കുടിക്കും. എവിടെ ഏത് യാത്ര പോയാലും ഒരു കുപ്പിക്കകത്ത് വെള്ളം ഉണ്ടാവും. ഫോറിനേഴ്സുമായിട്ട് ബന്ധമുള്ള ആളുകളോട് ചോദിക്കും, പുരുഷന്മാരോട് ചോദിക്കും, അവർ പറഞ്ഞുതരും. എപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രെയിനിലാകട്ടെ, ബസ്സിനാകട്ടെ, മെട്രോയിലാകട്ടെ, എപ്പോഴാണെങ്കിലും അവരുടെ കയ്യിൽ ഒരു കുപ്പി ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് അല്പം വെള്ളം കുടി. നല്ല സ്വഭാവത്തിൽ പെട്ടതാ, നമ്മളത് വേണം. നമ്മളെ ആളുകൾ വെള്ളം കുടിയേയില്ല. അഥവാ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരൊറ്റ കുടിയാണ്, ഒട്ടകം കുടിക്കുന്നവർ. കുടല് വരെ വീക്കാകുന്ന സൈസ് കുടിയാണ്. അതാണ് പറ്റിപ്പോ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. അങ്ങനെ കുടിച്ചെങ്കിലേ കിഡ്നിയും മറ്റു രോഗങ്ങളെ തൊട്ട് പ്രതിരോധം ഉണ്ടാവുള്ളൂ, അവയവങ്ങൾക്ക് നല്ല ഊർജ്ജം ഉണ്ടാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാം, ഒരുപാടല്ല, സ്വല്പം സ്വല്പം കുടിക്കാം. അത് പാശ്ചാത്യരുടെ ഒരു നല്ല ശീലമാണ്, അത് നമ്മളിൽ നേടിയെടുക്കേണ്ടത്. എല്ലാ ഗുണങ്ങളും അവരിൽ മോശമാണെങ്കിൽ 3 കാര്യങ്ങൾ അവർ പക്കായാണ്. ഒന്നിതാണ്. രണ്ടാമത്തത് നല്ലതുപോലെ പുസ്തകം വായിക്കും. ഒരു ദിവസം ഒരു 10 പേജെങ്കിലും വായിക്കാതെ പാശ്ചാത്യരായ ആളുകൾ അവരുടെ ജീവിതം കൊണ്ട് നടക്കാറുണ്ട്. യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മളിരുന്ന് ഇങ്ങനെ കഥ പറയും, അല്ലെങ്കിൽ അനാവശ്യ വർത്തമാനമൊക്കെ പറഞ്ഞ് കൂട്ടച്ചിരി, ഭയങ്കര ബഹളമാണ് ട്രെയിനിൽ. അവരൊരു പുസ്തകം വായിച്ചു വെച്ചിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആണല്ലേ. അവര് പുസ്തകം വായിക്കും, ഒരു പത്ത് പേജെങ്കിലും പുസ്തകം വായിക്കാതെ അവർ യാത്രയിലാകട്ടെ അല്ലാത്ത സമയത്താകട്ടെ അവരുടെ ജീവിതം മാറ്റിവെക്കൂല. നമ്മൾ ഇന്ന് രാവിലെ വീട്ടിൽ വന്ന പത്രം പോലും വായിച്ചിട്ടില്ല. ഇന്നത്തെ വേണ്ട, ഇന്നലത്തെ ഹെഡിങ് എന്താന്ന് ചോദിച്ചാൽ പോലും നോക്കിയിട്ടില്ല. എന്നാൽ എല്ലാ പത്രവും വരുത്തുന്നുണ്ട്. ചന്ദ്രികയുണ്ട്, സിറാജ് ഉണ്ട്, മറ്റു പത്രങ്ങളുണ്ട്. എല്ലാ പത്രവും നമ്മൾ വരുത്തുന്നുണ്ട്. സുപ്രഭാതമൊക്കെ ഉണ്ട്. പക്ഷെ വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ പൂജ്യമായിരിക്കും അല്ലേ. പത്രമൊക്കെ ഓരോരുത്തരും രാഷ്ട്രീയ പ്രേരിതമായും അല്ലാതെയൊക്കെ അവരുടെ നിർബന്ധ ചരിത്രമായിട്ട് നമ്മൾ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. വായനാശീലം കുറവാണ്. പത്ത് പേജെങ്കിലും വായിക്കുന്നവരായി നമ്മൾ മാറണം, നമ്മുടെ ഭാര്യ മാറണം, മക്കൾ മാറണം. എങ്കിലേ അറിവുണ്ടാവുള്ളൂ. അറിവുള്ളവരെ സമൂഹം ആദരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പാശ്ചാത്യർ നല്ല വിവരമുള്ളവരായി അവരെ ലോകം അംഗീകരിക്കാൻ കാരണം അവരുടെ വിദ്യാഭ്യാസമാണ്, വായനയാണ്. മൂന്നാമത്തത്, പൈസ ഇങ്ങനെ സ്വരൂപ് കുട്ടി വെക്കുക മാത്രല്ല, നല്ല ട്രാവൽ ചെയ്യും. നമ്മൾ ഒരുമിച്ച് കൂട്ടിയതൊക്കെ എന്തായി? അവസാനം മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഭാര്യയും കുടുംബങ്ങളും ഒക്കെ മരിച്ചു കഴിയുമ്പോൾ ഇടിയോടെ ഇടി. കാരണം ഈ സ്വത്തിന് വേണ്ടി കിടന്ന് വഴക്കിടുക. അതേസമയത്ത് അവർ അനന്തരം വെക്കുന്നത് അല്പം അനന്തരം വെക്കുകയും അവർ സമ്പാദിച്ചതിൽ നിന്ന് ആവശ്യമുള്ളതെടുത്തിട്ട് നല്ല രീതിയിൽ യാത്ര ചെയ്യുകയും ചെയ്യും. ഏറ്റവും യാത്ര ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ച മതം നമ്മുടെ മതമാണ്. നമ്മൾ ഇന്ന് വരെ ഫലസ്തീൻ കണ്ടിട്ടില്ല. ലോകത്ത് മൂന്ന് രാജ്യങ്ങൾ നിങ്ങൾ സന്ദർശിക്കൽ ഏറ്റവും പുണ്യമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊരു രാജ്യം സൗദിയാണ്. മക്കയിലെ മദീനയിൽ നമ്മൾ എത്തിപ്പെടണമെന്ന് പ്രവാചകൻ പറഞ്ഞു. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ അണയണമെന്നും പ്രവാചകൻ പറഞ്ഞു. മൂന്നാമതായി ഖുർആൻ പറഞ്ഞത് എല്ലാ രാജ്യങ്ങളെ കുറിച്ചുമാണ്. ഖുൽ സീറു ഫിൽ അർദ് സുമ്മ ൻദുറു കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. ലോകത്തുള്ളതാകുന്ന മുഴുവൻ സ്ഥലങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ധിക്കരിച്ചതാകുന്ന സമൂഹത്തിന് കൊടുത്തിരുന്ന ശിക്ഷാമുറകളെ പറ്റി വ്യക്തമായി ദൃഷ്ടാന്തം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ മാന്യമായ ജീവിതം നയിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. സീറു ഫിൽ അർദ് നിങ്ങൾ ദുനിയാവിൽ യാത്ര ചെയ്യണം. സുമ്മൻദുറു കൈഫക്കാര ആക്കുബത്തുൽ മുജിരിമീൻ തമ്മാടികളാകുന്ന ആളുകൾക്ക് പടച്ചറമ്പ് കൊടുത്തതാകുന്ന ശിക്ഷകളെ നിങ്ങൾ നേർക്കു നേരെ കണ്ടുകൊണ്ട് നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് വരണേയെന്ന് വിശുദ്ധമായ ഖുർആൻ. നമ്മൾ ഒരു യാത്രയും ചെയ്യുന്നില്ല. നമ്മൾ എവിടെയാ പോകുന്നത്? ജോലി സ്ഥലം വിട്ട തിരിച്ച് വീട്ടിലേക്ക്. പിന്നെ കുറെ നേരം മൊബൈൽ ഫോണിൽ നോക്കും, യൂട്യൂബിൽ നോക്കി, ഫേസ്ബുക്ക് നോക്കി, ഇൻസ്റ്റഗ്രാം നോക്കി, വാട്സാപ്പ് നോക്കി, വീണ്ടും യൂട്യൂബ് നോക്കി, ഫേസ്ബുക്ക് നോക്കി, ഇൻസ്റ്റഗ്രാം നോക്കി, വാട്സാപ്പ് നോക്കി. പിന്നെ കുറച്ചു നേരം അടുക്കളയിൽ പോയി നോക്കും, എന്താ കഴിക്കാവുള്ളത്. വീണ്ടും തിരിച്ചു വന്ന് യൂട്യൂബ് നോക്കി, ഫേസ്ബുക്ക് നോക്കി, വാട്സാപ്പ് നോക്കി, ഇൻസ്റ്റാഗ്രാം നോക്കി. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താണ് നമ്മുടെ ജീവിതം പോകുന്നത്. ഒരു സഹായം നമ്മുടെ ഭാഗത്തുനിന്നില്ല. ഭാര്യയെ സഹായിക്കുന്നവരായി നമ്മൾ മാറുന്നില്ല. അടുക്കളയിൽ അവരെ സഹായികളായി വർത്തിച്ചാൽ കുടുംബജീവിതം അതിനേക്കാൾ മനോഹരമാക്കാൻ പറ്റൂല. ഏറ്റവും ഉന്നതമായ നിലയ്ക്ക് കുടുംബജീവിതം കൊണ്ടുപോയിരുന്ന വ്യക്തിയാണ് അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയെ അടുക്കളയിൽ സഹായിച്ചിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. നമ്മൾ അത് ചെയ്യാൻ തയ്യാറാവണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ചൊരിയട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പാശ്ചാത്യരാകുന്ന ആളുകളിലുള്ള ഈ മൂന്ന് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ വെള്ളം കുടിക്കുക, ശുദ്ധജലം അള്ളാഹു നമുക്ക് നൽകിയതാണ്. നമ്മുടെ ആരോഗ്യം പോയ എല്ലാം പോയി. ഈ ഉംറയ്ക്കും ഈ ഹജ്ജിനും എന്ന് വേണ്ട എല്ലാ അമലിനും വേണ്ടത് ആരോഗ്യമാണ്. അവിടെ ചെല്ലുമ്പോ അറിയാം, ഇപ്പൊ ഇറാനികൾ ഇറങ്ങിയിട്ടുണ്ട് തവാഫ് ചെയ്യുമ്പോഴും അതുപോലെ ഹജറുലൊക്കെ മുത്താൻ വേണ്ടി ചെല്ലുമ്പോ അറിയാം നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്ന്. അവര് കൈയൊന്ന് കുടയുമ്പോഴത്തേക്ക് നമ്മൾ തവാഫ് മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ടോ? കറങ്ങി ഇങ്ങനെ വന്നിട്ടുണ്ട്. അതാണ് അവസ്ഥ. അത്ര ആരോഗ്യമാണ് അവർക്ക്. ആര്? നമ്മളിലുള്ള ആണുങ്ങളുടെ അവസ്ഥയാണ് പറയുന്നത്. അവരുടെ പെണ്ണുങ്ങളൊന്ന് കൈ കുടഞ്ഞാൽ മതി, നമ്മൾ തെറിച്ചു പോകും. അത്രയേറെ ആരോഗ്യമാണ് അവർക്ക്. ഇവിടെ മലയാളികളൊന്നുമില്ല, കാരണം നമ്മൾ 70 കഴിയാൻ നിൽക്കുകയാണ് കാബയുടെ കില്ല പിടിക്കാൻ. അവര് 15-20 വയസ്സ് മുതലേ അവിടെ പോയി നല്ല ആത്മീയമാകുന്ന ബലം നേടിയെടുത്തവരായി മാറി. അപ്പൊ നല്ല ഭക്ഷണം വേണം, നല്ല ആരോഗ്യശീലം വളർത്തിയെടുക്കണം, അതോടൊപ്പം തന്നെ നല്ല വായനാശീലം വേണം, നല്ല യാത്രകളും നമ്മൾ ചെയ്യണം. നമ്മൾ ഈ സമ്പത്തൊക്കെ അനന്തരം വെച്ച് മക്കൾ കൂട്ടിയടിച്ചു പോവാൻ അത്യസ്വല്പം അത്യാവശ്യം. ഒരുപാട് നമ്മൾ കറങ്ങി നടന്ന ചിലർ അങ്ങനെയുണ്ട്, പൈസ മുഴുവൻ തൂർത്തടിക്കുക, അതല്ല. അത്യാവശ്യം പോകേണ്ട ഇസ്ലാമികമാകുന്ന രാജ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഗുണകരമാണ്. സാലിഹീങ്ങൾ ആകുന്ന ആളുകളുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്നതിലൂടെ, അവരുടെ സ്ഥലങ്ങൾ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെ, ഇസ്ലാമിക ശത്രുക്കളായിട്ടുള്ള ആളുകളുടെ നാകുന്ന സ്ഥലങ്ങൾ, ഇസ്ലാമിനെതിരെ നിലകൊണ്ട ആളുകളെ അള്ളാഹു നശിപ്പിച്ചതാകുന്ന ചില സ്ഥലങ്ങളും ആ ചരിത്രങ്ങളും ഒക്കെ, ചരിത്ര സ്ഥലങ്ങളും ഒക്കെ കണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോ നമുക്കൊരു ഈമാനിക പരിവേഷം ഉണ്ടാവും. അതിനാണ് ഖുർആൻ പറഞ്ഞത് സീറു ഫിൽ അർദ്, നിങ്ങൾ ഈ ഭൂമിയിൽ യാത്ര ചെയ്യണം.
ചെയ്യണം. ശിക്ഷ എങ്ങനെയാണ്, അവരുടെ പരിണിത ഫലമാകുന്ന ഫലം എന്തായിരുന്നു എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങാൻ മക്കയിലുള്ള എല്ലാ ദൃഷ്ടാന്തങ്ങളും ഒന്ന് കാണാൻ, മദീനയിലുള്ള എല്ലാ ദൃഷ്ടാന്തങ്ങളും ഒന്ന് ദർശിക്കാൻ 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഫ്ലൈറ്റിനുള്ളിൽ കയറി. ഫ്ലൈറ്റിനുള്ളതാകുന്ന ലഘു ഭക്ഷണം, ചെറിയൊരു ഭക്ഷണമായിരിക്കും ചിലപ്പോൾ ഫ്ലൈറ്റിൽ ഉണ്ടാവുക. പിന്നീട് നമുക്ക് റൂമിലെത്തുക, ഫ്ലൈറ്റിലൊക്കെ അത്രയും സാധിക്കുകയുള്ളൂ, അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ പറ്റുന്നത്. ഫ്ലൈറ്റിനുള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ എയർപോർട്ടിൽ വെച്ചുകൊണ്ട് തന്നെ മലമൂത്ര വിസർജനം നടത്തേണ്ടവരൊക്കെ വൃത്തിയായി കാര്യം സാധിക്കണം. കാരണം ഫ്ലൈറ്റിനുള്ളിൽ ഒരു പക്ഷേ മൂത്രമൊഴിക്കാനുള്ളതാകുന്ന ഒരു സൗകര്യം മാത്രമായിരിക്കും ഉണ്ടാവുക. 4-5 മണിക്കൂർ ആയതുകൊണ്ട് ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും ഫ്രണ്ടിലും ഏറ്റവും ബാക്കിലും ഫ്ലൈറ്റിൽ അതിനുള്ള സൗകര്യമുണ്ട്. അതൊന്നും ചോദിക്കേണ്ട, മടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് എയർ ഹോസ്റ്റസിനോടോ ജോലി ചെയ്യുന്നവരോടോ കൂടെ ഇരിക്കുന്നവരോടോ പറഞ്ഞാൽ അവരത് ചെയ്തു തരും, നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്യും. മടിക്കണ്ട, ചില ആളുകൾ അസുഖബാധിത മിണ്ടാതിരിക്കാതിരിക്കാതിരിക്കും, അത് വേണ്ട. ഉള്ള കാര്യം തുറന്നു നമുക്ക് പറയാം. ഏതായിരുന്നാലും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഒന്ന് സജ്ജീകരിച്ച് വെച്ചാൽ, ഒരു യാത്രയാണ് അല്പം ക്ലേശമുണ്ടാകും, നമ്മളത് ശ്രമിക്കുക. നമ്മൾ പരിപൂർണമായി യാത്ര ചെയ്യുക. ഫ്ലൈറ്റിലുള്ളതാകുന്ന നമുക്കുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്. വെള്ളം കൂടുതലായി ഉപയോഗിക്കാൻ പറ്റാത്തതാ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉപയോഗിച്ചാൽ എന്തും തകരാറിലോ. അതുകൊണ്ട് തന്നെ പരമാവധി അവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ യാത്ര ചെയ്യുക. ജിദ്ദ എയർപോർട്ടിലേക്കാണ് നേരെ പോകുന്നത്. ഈ ജിദ്ദ എയർപോർട്ട് എത്തുന്നതിന് മുമ്പാണ് നമ്മുടെ മീഖാത്ത്. എന്താണ് മീഖാത്ത്? പരിശുദ്ധമായ മക്കയിലേക്ക് എത്തുന്നതിന് മുമ്പ് മക്കയുടേതാകുന്ന 4 ഭാഗങ്ങളിൽ നിന്നുമുള്ള ബൗണ്ടറികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ബൗണ്ടറികളാണ് മീഖാത്ത്. എന്താണ് ബൗണ്ടറി? അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഇഹ്റാമിലായി തന്നെ കടക്കണം. അല്ലാതെ കടന്നാൽ ഫിദിയ കൊടുക്കണം, പ്രായച്ചിത്തം നൽകണം. നമ്മൾ ഈ നാട്ടിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് പോകുന്നതിന്റെ ഒന്നാമത്തെ കാരണം അതാണ്. കാരണം നമ്മൾ ഫ്ലൈറ്റ് ചെന്നിറങ്ങുന്നത് ജിദ്ദ എയർപോർട്ടിലാണ്. എയർപോർട്ട് എന്ന് പറയുന്നത് മീഖാത്ത് കഴിഞ്ഞതിന് ശേഷമാണ് എയർപോർട്ടിലേക്ക് എത്തുക. നമ്മുടേതാകുന്ന മീഖാത്ത് കർണുൽ മനാസിൽ എന്ന് പറയുന്നതാകുന്ന മീഖാത്താണ് നമ്മൾ ഫ്ളൈറ്റിൽ പോകുമ്പോൾ. പണ്ട് കാലത്ത് നമ്മൾ കപ്പൽ മാർഗം, പഴയ കാലത്ത് ആളുകൾ പോകുന്ന സമയത്ത് എലംലം വഴിയാണ് പോവുക. പണ്ട് കാലത്ത് അങ്ങനെയാണ്. അപ്പൊ എലംലം വഴി പോകുന്ന ആളുകൾ അന്ന് അവരുടേതാകുന്ന മീഖാത്തതായിരുന്നു. ഇന്ന് നമ്മൾ ഫ്ലൈറ്റ് മുഖേന പോകുമ്പോ കർണുൽ മനാസിൽ എന്ന് പറയുന്ന മീഖാത്തിന് മുകളിലൂടെയാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുക. ചില സമയത്ത് എയർപോർട്ടിന്റേതാകുന്ന ഭാഗത്ത് നിന്ന് തന്നെ എയർ ഹോസ്റ്റസ് അവർ തന്നെ നേരത്തെ തന്നെ നമുക്ക് അറിയിപ്പ് നൽകും. അത് സൗദി ഫ്ലൈറ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ അവരൊരു അറിയിപ്പ് നൽകും. ആ നിങ്ങൾ ഇതാ എയർപോർട്ട്, നിങ്ങൾ മീഖാത്തിന്റെ മുകളിലൂടെ ഇതാ യാത്ര പോകുന്നു എന്ന് പറഞ്ഞ ഒരു അറിയിപ്പ് അവർ നൽകാറുണ്ട്. ഏതുമായിക്കോട്ടെ, അതൊക്കെ ലഭിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തന്നെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തിട്ട് നേരെ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങാൻ, അവിടെ നിന്ന് നമ്മുടേതാകുന്ന എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ലഗേജുകളൊക്കെ എടുത്ത് നമ്മൾ ബസ്സിനുള്ളിൽ കയറ്റി വെച്ച് നമ്മൾ അവിടുന്ന് യാത്ര തിരിക്കാണ്. അമീർമാർ ബസ്സിൽ വന്നിട്ട് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് പോവാ. കുറെ അങ്ങോട്ട് ചെല്ലുമ്പോ ഹറമിന്റെ ബൗണ്ടറിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഹറം ഇതാണെന്ന് പരിചയപ്പെടുത്തി തരും. അപ്പോൾ തന്നെ ഉസ്താദുമാര് ചൊല്ലിത്തരും. നമ്മുടെ ഏടുകളിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ കൈപുസ്തകം ഏട് നമ്മുടെ കയ്യിൽ വേണം. അല്ലാഹുമ്മ ഹാദാ ഹറമുക വ അംനുക ഫഹരിംനി അലന്നാർ. അല്ലാഹുവേ, ഞങ്ങളുടേതാകുന്ന വിശുദ്ധമാക്കപ്പെട്ട ഹറമാണിത്, പവിത്രമാക്കപ്പെട്ട നിന്റെ ഹറമാണിത്. അല്ലാഹുവേ, നിർഭയത്വത്തിന്റെ മണ്ണാണ് ഞങ്ങൾക്ക് പരിശുദ്ധമാക്കപ്പെട്ടതായ കഅബ കാണാനുള്ള തൗഫീഖ് നീ നൽകി. നരകത്തെ തൊട്ട് നീ സംരക്ഷിക്കണേ അല്ലാ. ഫഹരിംനി അലന്നാ. ഇത് ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിന്റെ ബൗണ്ടറിയിലേക്ക് കടക്കാൻ. ആ ഹറമിലേക്ക് കടന്നാൽ പിന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അവിടെ വെച്ച് ഒരു തെറ്റ് ചെയ്താൽ വലിയ ശിക്ഷയാണ്. ഇനി ഒരു തെറ്റ് ചിന്തിക്കുക പോലും ചെയ്യാൻ പാടില്ല. അങ്ങനത്തെ നാടാണ്. മുസ്ലിമീങ്ങളല്ലാത്ത ഒരു മനുഷ്യൻ അവിടെ കാണാമില്ല. ഹറമിലേക്ക് കയറി അങ്ങനെയാണ്. എല്ലാം മുസ്ലിമീങ്ങളായ ആളുകളാണ്. മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് ഒരു വഴി തന്നെ പ്രത്യേകം തുറന്നു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇതിലെ പോയിക്കോണം. മക്കത്തും മദീനത്തും അങ്ങനെ തന്നെയാണ്. അതിനെ അങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നത്, മുസ്ലിമീങ്ങളാകുന്ന ആളുകൾ ഒരുമിച്ചുകൂടിക്കൊണ്ട് പടച്ചറപ്പിന് ഇബാദത്തെടുക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു സ്ഥലം, ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും അല്ലാഹു കബൂലാക്കും. ദുആ നിജാബത്താണ്. അതുകൊണ്ടാണല്ലോ കഅബയുടെ പരിസരം മുഴുവനും ഇജാബത്താക്കി മാറ്റിയിരിക്കുന്നത്. അല്ലാഹുവോടെ എത്തിപ്പെടാൻ തൗഫീഖ് നൽകട്ടെ. നേരെ നമ്മൾ ബസ്സിൽ കയറി യാത്ര
ചെയ്യുന്നു അവിടെ എത്തുന്നു റൂമിൽ എത്തുമ്പോൾ അമീർമാർ പറയും സാധനങ്ങൾ ഇൻഷാല്ല താക്കോല് തന്നിട്ട് പറയും നാല് പേര് അല്ലെങ്കിൽ അഞ്ചു പേര് കൂടി ഓരോ റൂം സജ്ജീകരിച്ചിട്ടുണ്ട് അവിടെ പോയി നിങ്ങളൊന്ന് ചെറുതായി റെസ്റ്റ് എടുത്തിട്ട് വേഗം തന്നെ ഭക്ഷണം കഴിച്ച് ഇന്ന സമയത്ത് ഒതു എടുത്ത് താഴെ എത്തണമെന്ന് പറയും ഭക്ഷണം കഴിച്ച് പിന്നീട് ഒതു കൊടുക്കുക ആ ഭക്ഷണം കഴിക്കുന്ന സമയത്തും റൂമിലെത്തുന്ന സമയത്തും ഒക്കെ നേരത്തെ പറഞ്ഞത് ശ്രദ്ധിക്കണം ഒരിക്കലും മണമുള്ള വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എണ്ണ തേച്ചുള്ള കുളിയൊന്നും പാടില്ല ഒക്കെ ശ്രദ്ധിക്കണം എല്ലാ കാര്യവും ശ്രദ്ധിച്ച് ഇനി ഒതു എടുക്കുന്ന സമയത്ത് നല്ല നീയത്ത് വെച്ച് നമസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഒതുവിന്റെ ഫർദിനെ ഞാൻ വിടുന്നു എന്ന് പറഞ്ഞ് നല്ല വൃത്തിയായി ഒതു എടുക്കുന്ന ആ സമയത്ത് തല തടവുമ്പോൾ തല പൂർണ്ണമായി തടവാൻ ശ്രമിക്കുക കാരണം ഹനഫി മദ്ഹബ് പ്രകാരം തലയിൽ നിന്ന് നാലിൽ ഒരു ഭാഗം തടവൽ സുന്നത്താണ് നല്ല സുന്നത്തല്ല നിർബന്ധമാണ് നാലിൽ ഒരു ഭാഗം തടവൽ നിർബന്ധമാണ് അതുകൊണ്ട് തന്നെ അവരെ ഒന്നുകൂടി തഖ്ലീദ് ചെയ്യാൻ വേണ്ടി ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്യാൻ വേണ്ടി തല പൂർണ്ണമായി തടവുക നമ്മൾ ഷാഫി മദ്ഹബ് പ്രകാരം നമുക്ക് അല്പം തടവിയാൽ മതി തലയിൽ മുടിയുന്ന ഒരു അല്പം ഭാഗം തടവിയാൽ മതി നമുക്ക് ഹനഫികൾക്ക് നാലിൽ ഒരു ഭാഗം തടവൽ നിർബന്ധം നമ്മൾ തല മുഴുവനും തടവി ആ സുന്നത്തെടുക്കുക അതെങ്ങനെയാ മുഴുവൻ തടവേണ്ടത് വിരൽ വെക്കേണ്ടത് എങ്ങനെയാണ് ഇങ്ങനെ വെച്ചിട്ട് നേരെ പുറകോട്ട് പുറകോട്ട് വിടുക തിരിച്ച് അതേപോലെ റിട്ടേൺ വിടുക ഇങ്ങോട്ട് തിരിച്ച് ഒന്നുകൂടി പറഞ്ഞേരം നമ്മൾ ഈ വിരല് രണ്ട് തള്ള വിരൽ ഇവിടെ വെച്ചു വെച്ച് കഴിഞ്ഞിട്ട് നേരെ മുടിയുടെ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നേരെ വെള്ളത്തിലിട്ടതിന് ശേഷമാണ് വെള്ളത്തിലൊന്ന് തൊട്ടു ഒന്ന് കൈ ഒന്ന് തടയും അതിനായിട്ട് നേരെ ഇങ്ങനെ വിളിച്ച് നേരെ തിരിച്ച് വീണ്ടും റിട്ടേൺ അതേപോലെ വീണ്ടും വെള്ളം എടുക്കുന്നു വീണ്ടും അതേപോലെ തന്നെ തല വെക്കുന്നു വീണ്ടും രണ്ട് വീണ്ടും വെള്ളം എടുക്കുന്നു മൂന്നാമത് എന്തിനാ അങ്ങനെ എടുത്തത് ഹനഫി മദ്ഹബ് കൂടി നമ്മൾ തഖ്ലീദ് ചെയ്യാ രണ്ട് മസ്അല അവിടെ പറയുന്നുണ്ട് പണ്ഡിതന്മാർ കാരണം നമ്മൾ ഇനി പോകുന്ന ഫർള് അടുത്ത രണ്ടാമത്തെ ഫർള് തവാഫ് ചെയ്യലാ തവാഫ് ചെയ്യുന്നതാകുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇങ്ങനെ നടക്കുമ്പോ കാലിൽ ഷോക്സ് ഇടാത്തതാകുന്ന സ്ത്രീകൾ അവിടെ ഉണ്ട് വേറെ ആളുകളുണ്ടല്ലോ നമ്മുടെ രാജ്യക്കാർ മാത്രമല്ല മറ്റാളുകളുണ്ട് അവർ കാലിൽ ഷോക്സ് ഒന്നും ഇടാതെ വെറുതെ ഇങ്ങനെ നടക്കുന്ന ആളുകളുണ്ട് അപ്പൊ നമ്മൾ നടക്കുമ്പോ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ ചിലപ്പോ മറ്റുള്ള പുരുഷന്മാരുടെ കാലിലേക്ക് പോയി ഇങ്ങനെ തട്ടാൻ ചാൻസ് ഉണ്ട് ഷാഫി മതോപ്രകാരം ഭർത്താവിന്റെ കയ്യിൽ തന്നെ തൊട്ടാൽ എന്തായി ഒതു മുറിയുന്നതാണ് നമുക്ക് തവാഫിൽ എന്ത് നിർബന്ധമുണ്ട് എന്ത് ശർത്തിൽപ്പെട്ടതാണ് ഒതു ശർത്തിൽപ്പെട്ടതാണ് തവാഫിൽ മാത്രം സഹിയിൽ നിർബന്ധമില്ല സുന്നത്തെയുള്ളൂ മറ്റൊന്നിലും നമുക്ക് നിർബന്ധമില്ല നിസ്കാരത്തിൽ നിർബന്ധമാകുന്നത് പോലെ തന്നെ നിർബന്ധമായ ഒന്നാണ് തവാഫിൽ എന്ത് വേണം ഒലു വേണം അപ്പൊ ആ ഒലു മുറിയാതിരിക്കാൻ ഹനഫി മദ്ഹബ് പ്രകാരം ഒരു മസലയുണ്ട് ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഹനഫി മദ്ഹബ് തഖ്ലീദ് ചെയ്താൽ ഹനഫികൾക്ക് ഇങ്ങനെ തൊട്ടാൽ എന്തില്ല ഒലു മുറിയലില്ല ഹനഫി മദ്ഹബ് അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മൾ അവരോട് എന്ത് ചെയ്യാം തഖ്ലീദ് ചെയ്യാം അതുകൊണ്ട് ഒലു എടുക്കുമ്പോൾ തന്നെ എങ്ങനെ തഖ്ലീദ് ചെയ്യണം ഈ പറഞ്ഞ പോലെ ഹനഫി മദ്ഹബിനെ നിയത്ത് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ തലവ തടവണം അതിനാണ് പൂർണ്ണമായി തടവാൻ വേണ്ടി പറഞ്ഞത് അല്ലാഹു തൗഫീഖ് നൽകട്ടെ അപ്പൊ അത് ശ്രദ്ധിക്കണം ആ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി ഒരാൾ ആ സമയത്ത് ശ്രദ്ധിച്ചില്ല പോട്ടെ പ്രശ്നമല്ല അപ്പോൾ അവൻ കരുതേണ്ടത് ഷാഫി മദ്ഹബിൽ തന്നെ രണ്ടാമതൊരു മസലയുണ്ട് ഒന്നാമത്തെ മസല അന്യരാകുന്ന പുരുഷന്മാർ തമ്മിൽ തൊട്ടാൽ ഒതു മുറിയുമെന്നാണ് രണ്ടാമത്തെ ഒരു അഭിപ്രായം മനഃപൂർവ്വം അങ്ങോട്ട് പോയി തൊട്ടാലേ ഒതു മുറിയുകയുള്ളൂ നടക്കുന്നതിനിടയിൽ അറിയാതെ തൊട്ടുപോയത് കൊണ്ട് എന്തില്ല ഒതു മുറിയില്ല മനസ്സിലായില്ല നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ മനഃപൂർവ്വം തൊടുകയാണോ അല്ല നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ തൊടും നമ്മൾ മനഃപൂർവ്വം അങ്ങോട്ട് പോയി തൊട്ടാലേ എന്തുള്ളൂ ഒതു മുറിയുള്ളൂ നമ്മളിങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ആരോ വന്ന് ഇങ്ങനെ തൊട്ടു അല്ലെങ്കിൽ നമ്മുടെ കാലം ഇവിടെ പോയി സ്പർശിച്ചു അത് മനഃപൂർവ്വം അല്ല അറിയാതെ തൊട്ടു പോവാൻ അതുകൊണ്ട് പ്രശ്നമല്ല തൊടപ്പെട്ടവന്റെ ഹുക്കുമാണ് മൽമൂസിന്റെ ഹുക്കുമാണ് എന്ന് ഷാഫി മദ്ഹബിലെ മറ്റൊരു അഭിപ്രായമുണ്ട് ആ അഭിപ്രായം പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് പ്രശ്നമല്ല അപ്പൊ തല മുഴുവൻ തടവിയില്ലെങ്കിലും ഇനി അതിൽ ടെൻഷൻ അടിക്കണ്ട ഉസ്താദ് ഞാനത് മറന്നുപോയിരുന്നു അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പോയി ഒന്നുകൂടി എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ആ സമയത്ത് ബേജാറാകണ്ടെന്നർത്ഥം നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് പാസ്പോർട്ടും മറ്റും ഒക്കെ ചിലപ്പോൾ അമീർമാർ വാങ്ങിച്ചു വെക്കും ഇനി മദീനയിലേക്ക് പോകുമ്പോഴേ തിരിച്ചു തരുള്ളൂ നമ്മുടെ റൂമും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവരെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവരെ കാണിക്കാനും വേണ്ടിയിട്ടും അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട ഇവിടുന്ന് നേരത്തെ പാസ്പോർട്ട് വാങ്ങിച്ചു വെക്കുന്ന പോലെ തന്നെ അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട നിലയ്ക്ക് ട്രാവൽസുകാർ അത് വാങ്ങിച്ചു വെക്കുന്നതാണ് എല്ലാ ട്രാവൽസും അങ്ങനെ തന്നെയാണ് ചെയ്യുക അവർക്കല്ലാതെ കൊടുക്കുന്ന ആ വ്യക്തിയെ ഓർമ്മ വേണം അവരല്ലാതെ ഒരു മഹ്ലൂക്കിന്റെ കയ്യിൽ പാസ്പോർട്ട് കൊടുക്കാൻ പാടില്ല വളരെ ശ്രദ്ധിക്കണം പാസ്പോർട്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ടതാണ്
കളഞ്ഞു പോകാൻ പാടില്ല. ഫ്ലൈറ്റിലും എയർപോർട്ടിലും മറ്റു സമയത്തും ഒക്കെ നമ്മുടെ പാസ്പോർട്ട് വളരെയേറെ ശ്രദ്ധിക്കണം. അത് എവിടെയാണ് വെക്കുന്നത്, ഞാൻ അവിടെ സീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, പോയി നോക്കിക്കാന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് കയ്യിൽ തന്നെ വേണം, നിർബന്ധമായും അത് ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായിരുന്നാലും നമ്മളിപ്പം മക്കത്തി എത്തി, ഭക്ഷണം കഴിച്ച് ഇറങ്ങാൻ പോവാണ്. എങ്ങോട്ട് പോവാ? കാബ കാണാൻ പോവാണ്. ഇതുവരെ നമ്മുടെ മനസ്സിൽ കൊതിച്ചിരുന്ന വിശുദ്ധമായ കാബ, ആ കാബ നേർക്ക് നേരെ കാണാൻ പോവാണ്. കാബ എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായുള്ള ഭവനമാണ്. ജനങ്ങൾക്ക് സന്മാർഗ ലബ്ധിക്ക് ഏറ്റവും ഉപയുക്തമായ ഒന്നാണ് കാബ. അതുകൊണ്ടാണ് ആ കാബ കൊള്ള ഇന്ന് വരെ നമ്മൾ തുപ്പിയിട്ടില്ല. നേർക്ക് നേരെ കാബയുടെ ഭാഗത്തേക്ക് തുപ്പലുണ്ടോ? കിബിലയുടെ ഭാഗത്തേക്ക് ഇല്ല. അഥവാ തുപ്പാണെങ്കിൽ ഇടത് ഭാഗത്താണ് തുപ്പ, വലതുഭാഗത്തേക്ക് പോലും തുപ്പലില്ല. കാബ കൊള്ളെ നമ്മൾ കാല് നീട്ടിയിരുന്ന് ഖുർആൻ ഓതാറില്ല, ദിക്ര ചെല്ലാറില്ല, ഒന്നും ചെയ്യാറില്ല. പള്ളിയിലാണെങ്കിൽ പോലും കാബയിൽ നിന്ന് തെറ്റിയിട്ടായിരിക്കാം, കാരണം പേടിച്ചിട്ട്. അതിനൊരു ബഹത്വമുണ്ട്, ബഹുമാനമുണ്ട്. മലമൂത്ര വിസർജനം നടത്തുകയാണെങ്കിൽ പോലും ബാത്റൂം ടോയ്ലറ്റ് പണിയാൻ പാടില്ല. എങ്ങോട്ട്? കാബ കൊള്ളെ തിരിച്ചിട്ട് പണിയാൻ പാടില്ല. ഒരല്പം ചെരിച്ച് വേണം പണിയാൻ. ഇതൊക്കെ വീട്ടില് ബാത്റൂം ഒക്കെ പണിയുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ ആളെ കൊണ്ടുവന്ന്, സാധുമാരെ കൊണ്ടുവന്ന് നോക്കിക്കുന്നത്. മനസ്സിലാക്കണം. ഏയ്, അതിനാണ് നമ്മൾ ആളെ കൊണ്ടുവന്ന് നോക്കിക്കുന്നത്. ഇങ്ങനെ ബാത്റൂം ഈ ഭാഗത്ത് വരാൻ പറ്റൂല്ല എന്നൊക്കെയുള്ള നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അത് കിബിലയുടെ ഭാഗത്തേക്കൊന്നും വരാൻ പാടില്ല, അത് പാടില്ല, അത് അദബ് കേടാ. അത് വളരെയേറെ ശ്രദ്ധിക്കണം. അത് അല്പം ചെരിയുമെങ്കിലും വേണം, കാബയുടെ ഭാഗത്തിൽ നിന്ന് തെറ്റിയാവണം, അല്ലെങ്കിൽ അതിനോടുള്ള അദബ് കേടാണ്. അപ്പൊ കാബയെ നമ്മൾ അത്രയേറെ ബഹുമാനാദരവ് വെക്കുന്നു. ഖുർആനും ദിക്റും ഒക്കെ ചെല്ലുമ്പോഴും, കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോഴും, നമ്മൾ ദിക്ര ചെല്ലുമ്പോഴും, റുഹൈബയാൻ മജ്ലിസിൽ പങ്കെടുക്കുമ്പോഴും ഒക്കെ കിബില കൊള്ളെ, കാബ കൊള്ളെ ഇരുന്നിട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു ഖുർആൻ ഓതുകാണ്, 10 മിനിറ്റേ ഉള്ളൂ, പക്ഷെ അത് കിബിലയ്ക്ക് നേരെ ഇരുന്നിട്ടാകാൻ ശ്രമിക്കണം. അതൊരു വലിയ ഖൈറാണ്, അതിന് വലിയ ബറക്കത്തുണ്ട്. അല്ലാതെ നമ്മൾ തലതിരിഞ്ഞ് നിൽക്കുന്നതിനേക്കാൾ ഖൈറ് എപ്പോഴും എന്താണ്? കിബില കൊള്ളയാണ്. ഒരു ദുആ ചെയ്യുമ്പോൾ കിബില കൊള്ളയിരുന്നിട്ട് വേണം ദുആ രക്കാൻ. ഖുർആൻ 5 മിനിറ്റ് ഓതുന്നുള്ളൂ, കിബില കൊള്ളയിരുന്നിട്ട് ചെയ്യണം. അതിലൊരു ഖൈറുണ്ടാവും, കാരണം നമുക്ക് സന്മാർഗത്തിന്റെ ഭാഗമാണ്. കിബില കൊള്ളെ നമ്മൾ തിരിഞ്ഞു നിൽക്കുക. നാളെ മരിച്ച് കബറിൽ എടുത്ത് വെക്കുമ്പോഴും നമ്മൾ എങ്ങോട്ടാ തിരിച്ചു കടത്തുന്നത്? കാബ കൊള്ളയാണ്, കിബില കൊള്ളയാണ്. മയ്യത്തിനെ മറവാടുന്നത് അങ്ങനെയാണ്, തിരിച്ചങ്ങോട്ട് കടത്തും. കാരണം കിബില കൊള്ള കടക്കണം. നമ്മുടെ ഹിദായത്തിന്റെ പ്രഭവ കേന്ദ്രം അവിടുന്നാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പണിതതാകുന്ന പരിശുദ്ധമായ കഅബ നേർക്കു നേരെ കാണാൻ പോയാണ്. അൽഹംദുലില്ലാഹ്, നബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഅബ കാണുമ്പോൾ ആദ്യമായി നിന്റെ മനസ്സ് തുടിച്ചുകൊണ്ട് നീ എന്ത് ചോദിക്കുന്നു? ഉത്തരമുണ്ട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല നീയത്ത് വെച്ചുകൊണ്ട് തൽബിയത്തിന്റെ മന്ത്രം ചൊല്ലിക്കൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പരിശുദ്ധമായ കഅബയെ കാണാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് വിശുദ്ധമായ ഹറമിലേക്ക് കടക്കുകയാണ്. അൽഹംദുലില്ലാ, മസ്ജിദുൽ ഹറാമിലേക്ക് കടന്നാൽ വലതു കാല് വെച്ചുകൊണ്ട് ഇത്തികാഫിന് നീയത്ത് ചെയ്യണം. اللهم افتح لي ابواب رحمتك نويت الاعتكاف في هذا المسجد لله تعالى ഇങ്ങനെ ചെറുതായിട്ട് കാണാം, പക്ഷെ അപ്പോഴൊന്നും നീ എന്ത് ചെയ്യല്ലത്, കാബയിലേക്ക് നോക്കണ്ട. കാബ പൂർണ്ണമായി കാണുന്നത് വരെ തല കുനിച്ചിട്ട് അങ്ങനെ ഭവ്യതയോടുകൂടി നടക്കും. അവസാന കാബയുടെ അടുത്തെത്തുമ്പോ, നല്ലതുപോലെ കാണാൻ പറ്റുന്ന അവസ്ഥയിലെത്തുമ്പോ, അമീർമാര് പറയുന്ന കാബ മുന്നിലെത്തിയിട്ടുണ്ട്, നോക്ക്. അൽഹംദുലില്ലാ നോക്കുകയാണ്, കറുത്തതാകുന്ന പടവുകൾ കാണുകയാണ്. മനസ്സുവല്ലാതെ കൊതിച്ചിരുന്നതായ ഗേഹമല്ലയോ? ലോകത്താദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി പണിതപ്പെട്ടതാകുന്ന പള്ളിയല്ലയോ വിശുദ്ധമാക്കപ്പെട്ട കാബ? ഇന്ന് വരെ കാണാൻ വേണ്ടി കൊതിച്ചിരുന്നതും ഈ കാബയാണ്, കാബയാണ്. കോടിക്കണക്കിന് ആളുകളാണ് കാബ കാണുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോയിട്ടുള്ളത്. കാരണം തിരിഞ്ഞു നിസ്കരിച്ചത് ഇത്ര നാളും ഈ കാബ കൊള്ളയാണല്ലോ, കാബ കൊള്ളയാണല്ലോ. പതിനറാത്ത കല്ലുപ വജി കവിസമാലിയോഹ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന കിബിലയാണ് കഅബ. അത് കൊള്ളെ അള്ളാഹു തിരിക്കുകയാണ്. അതിൽ സ്തുതിയർപ്പിച്ചു
കൊണ്ട് കടന്നുവരുകയാണ്. കാബ കാണുമ്പോൾ അവന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അൽഹംദുലില്ലാ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശരീഫൻ വതഅലീമൻ ومحابه ورفعه وبراء وزد من شرفه ممن علمه وحجه واعتمره تشريفا وتعظيما ومحابه ورفعه وبراء അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ പരിശുദ്ധമാകുന്ന കാബ, മലായികത്തുകൾ എടുത്തതാകുന്ന കാബ, ആദമും ഈസ നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അടക്കമുള്ള ഔലിയാക്കൾ മഹത്തുക്കൾ കൈവച്ചിട്ടുള്ളതാകുന്ന ഈ കാബ, ഇതിന്റെ പവിത്രതയെ നീ ഉയർത്തണേ അല്ലാഹ്. ഈ കാബകളിൽ ഹജ്ജ് ചെയ്ത ആളുകൾ കോടിക്കണക്കിന് ആളുകളുണ്ട്, ഉംറ നിർവഹിച്ചതാകുന്ന പാവങ്ങളുണ്ട്, അവരുടേതാകുന്ന ഉംറ കൊണ്ട് ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന പവിത്രമായ കാബയുടെ മഹത്വവും പൊരിശയും നീ ഉയർത്തണേ അല്ലാഹ്. തവാഫ് ചെയ്തവർ ഉംറ നിർവഹിച്ചവർ അവരുടെ പവിത്രതയും നീ ഉയർത്തണേ റബ്ബേ എന്ന് ദുആ ചെയ്യാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കാം. കാബ കാണുന്നു, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിക്കാൻ ചിലരവിടെ വെച്ച് പൊട്ടിക്കരയാൻ അള്ളാഹു കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ആദ്യമായത് എന്ത് ചോദിക്കുന്നോ തീർച്ചയായും അത് ഉത്തരം നൽകും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഖൈറായത് ചോദിക്കാം, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ദുനിയാവും ആഹ്റവും ചോദിക്കും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ശേഷം നമ്മളെ കാബയുടെ ഭാഗത്ത് ഹദറുൽ അസ്വദിന്റെ അവിടുന്ന് തവാഫ് തുടങ്ങുക. ഇവിടെ ശ്രദ്ധിക്കണം, ഈ ഒരു ചെറിയ ടേബിൾ നിങ്ങൾ സങ്കല്പിക്കൽ വേഗം നിർത്താൻ, ശരിക്കും ശ്രദ്ധിച്ചോ. ഈ ഒരു ടേബിൾ ഇതിൻ്റെതാകുന്ന തെക്ക് ഭാഗം ഇതായിട്ട് സങ്കല്പിക്കാം, നമ്മുടെ തെക്ക് ഭാഗം ഇതായിട്ട് സങ്കല്പിക്കാം. തെക്ക് കിഴക്കേ മൂല ഇതാണ്, ഇവിടെയാണ് ഹദറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് തന്നെ പടിഞ്ഞാറേ മൂല, അതാണ് റുക്കുനിൽ അമാന് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് കല്ലിലും പവിത്രതയുണ്ട്. ഒന്നാം സ്ഥാനം ഹദറുൽ അസ്വദാണ്, രണ്ടാം സ്ഥാനം റുക്കുനിൽ അമാനിക്കാം. ഇത് ചുണ്ടുകൊണ്ട് തന്നെ ചുംബിക്കൽ സുന്നത്തായ കല്ല ഏത്? ഹദറുൽ അസ്വദ്. റുക്കുനിൽ അമാനി തൊട്ടുമുത്തൽ സുന്നത്തായ കല്ല. ഈ ഹദറുൽ അസ്വദിനോട് തൊട്ട് ചേർന്ന് നിലകൊള്ളുന്നതാണ് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന വാതിൽ, കാബയുടെ വാതിൽ. 1.5 മീറ്റർ ഉയരത്തിലാണ് കാബയുടെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ആദം നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം തുടങ്ങിയിട്ടുള്ള ആളുകൾ പണിതു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഒരു വാതിൽ ഇവിടെയും പണിതു, താഴെയായിട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് റുക്കുനിൽ അമാനയുടെ അവിടെയായിട്ട് പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് ഒരു വാതിൽ ഉണ്ടായിരുന്നു. അത് പിന്നീട് ആ വാതിൽ എടുത്തു മാറ്റപ്പെട്ടു എന്നാണ്. അത് പിന്നീട് ഖുറൈശികൾ പണിതപ്പോ അവിടെ അങ്ങ് അടച്ചു. അതുകൊണ്ട് തന്നെ അവിടെ വാതിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ റുക്കുനിൽ അമാനിയുടെ തൊട്ടടുത്തുള്ള സ്ഥലം, അഥവാ നിലവിൽ വാതിലുള്ളതിന്റെ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ സൈഡ്, ഈ വാതിലൂടെ കയറി ആ വാതിലൂടെ ഇറങ്ങുക എന്ന ഉദ്ദേശത്തിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലം അത് പണിതത്. അത് പിന്നീട് ഖുറൈശികൾ എന്ത് ചെയ്തിട്ടുണ്ട്? അത് അടച്ചിട്ടുണ്ട്, ഖുറൈശികൾ പണിത സമയത്ത്. അതുകൊണ്ട് ആ സ്ഥലം ഇന്നവിടെ കല്ലാണ്. അവിടെ പ്രത്യേകമായി ഒന്ന് പിടിച്ചു ദ്വാരക്കുന്നത് ഗുണാണ്, ഒരു മഹത്വമുണ്ട്. കാരണം പണ്ട് കാലത്ത് നിന്നുള്ളതാണ് വാതിലുള്ളതാണ്. ഇവിടെ ഈ വാതിലിനോടെ പിടുത്തം കിട്ടാത്തവരെങ്കിലും അപ്പുറത്ത് പിടിക്കുക, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ നല്ല തിരക്കായിരിക്കും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പണ്ട് അവിടെ വാതിൽ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും ചരിത്രം രേഖപ്പെടുത്തുന്നു, ഈ രണ്ട് വാതിലിന്റെയും അതുപോലെ തന്നെ ഹദറുൽ അസ്വദിന്റെയും ഇടയിലുള്ളതാകുന്ന സ്ഥലം 1.5 മീറ്റർ ഉണ്ടാകും. ആ സ്ഥലം എന്ന് പറയുന്നത് മുൽത്തസം എന്നാണ് അതിന്റെ പേര് പറയപ്പെടുക. ബിസലി സമതങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് നെഞ്ച് ചേർത്ത് പിടിച്ച് കവളകം ഒട്ടിച്ചു വെച്ച് കാബയുടെ വാതിലേക്ക് ഒരു കൈ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തതാകുന്ന സ്ഥലമാണ്. അവിടെ വെച്ച് എന്ത് ചോദിച്ചാലും ഉത്തരവ് ഉറപ്പാണ്. മുൽത്തസം നിർബന്ധമായും ബന്ധപ്പെടേണ്ട ഒരു സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ കാബയുടേതാകുന്ന. ബാക്കിയുള്ള ഫലങ്ങളിലൊക്കെ ചെറിയ ഒരു തട്ടുണ്ട്, പുറത്തേക്കായി തള്ളി നിൽപ്പുണ്ട്. അതിനാണ് ഷാദിർവാൻ എന്ന് പറയുന്നത്. ചെരിഞ്ഞിട്ട് നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടോ കാബയുടെ പടത്തിൽ? അത് ഷാദിർവാനാണ്. അതുകൊണ്ട് തന്നെ തവാഫ് ചെയ്യുന്ന വേളയിൽ അവിടെ ഒന്നും തൊട്ട് തവാഫ് ചെയ്യാൻ പാടില്ല, വളരെയേറെ ശ്രദ്ധിക്കണം. ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ, തെക്ക് ഭാഗം കഴിഞ്ഞാൽ വടക്ക് അവിടെ റുക്കുനിൽ ഇറാഖ്,
ആ മൂലയ്ക്ക് റുക്കുന ശാം ഇങ്ങനെ നാല് മൂലകൾക്ക് പേരാണ്. ഹദറുൽ അസ്വദ്, റുക്കുന ഇറാഖ്, റുക്കുന ശാം, റുക്കുന ലമാനി, നാല് മൂലകളുടെ പേരാണ്. റുക്കുന ഇറാഖിൽ നിന്ന് റുക്കുന ശാം വരെ റൗണ്ട് ചെയ്തിട്ട് ഒരു സ്ഥലം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഹിദർ ഇസ്മായിൽ, ഒരു അരബിത്തി, ഒന്നര മീറ്റർ ഉയരത്തിൽ ഒരു കെട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന് ഉള്ള് എന്ന് പറയുന്നത് കാബയുടെ ഉൾഭാഗമാണ്. കുറൈശികൾ കാബ പണിയുന്ന സമയത്ത് ഹലാലായ പൈസ പൂർണ്ണമായി വരാത്തത് കൊണ്ട് ആ ഹലാലായ പൈസ കൊണ്ട് മാത്രം അവർ ചുരുക്കി നിർമ്മിച്ചു കാബ. അതാണ് ഇന്ന് കാണുന്ന കാബ. അതിനു മുമ്പ് കാബ ആ ഹിദ്ര ഇസ്മായിൽ എന്ന് പറയുന്ന ഭാഗം കൂടി ചേർത്തതായിരുന്നു. ഇന്നത് പുറത്തായി. അതിന്റെ അർത്ഥം എന്താ? ആ ഭാഗം എന്തിൽ പെട്ടതാണ്? ആറ് മീറ്ററോളം വരുന്ന ആ സ്ഥലം കാബയ്ക്കുള്ളിൽ പെട്ടതാണ്. അതൊരു ഗുണമായി. കാരണം നമുക്ക് കാബയ്ക്കുള്ളിൽ രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. അള്ളാഹു അതിനെ സമമാക്കാണ്. അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ക്യൂ നിന്ന് അതിനുള്ളിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പുരുഷന്മാർക്ക് അടുത്തും സ്ത്രീകൾക്ക് അതിന്റെ ബാക്കിലുമായിട്ട് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും. അതിന് നമ്മൾ വിഷയമാക്കേണ്ട. സമയം പോലെ നമുക്ക് പിറ്റേ ദിവസം അതിനടുത്ത ദിവസമൊക്കെ അവിടെ പോയി നിന്ന് വലിയ വെയിലില്ലാത്ത അല്ലാത്ത സമയത്തൊക്കെ പോയി ക്യൂ നിന്നിട്ട് എന്ത് ചെയ്യാ? അതിനുള്ളിൽ കയറി രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അതിന്റെ നേരെ സെന്റർ പാർശ്വനായിട്ട് നല്ല ഒരു സ്വർണ്ണ പാത്തി കാണാം. അതിനടിയിൽ വെച്ച് ദുആ ചെയ്താൽ ഇജാബത്ത. കാബയ്ക്ക് ചുറ്റുഭാഗമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരെ പണിതിട്ടുള്ളത്. പിന്നീട് അതിന്റെ മുഗൾ ഭാഗം ഖുറൈശികൾ വന്നതിന് ശേഷമാണ് മുകളിൽ തട്ട് പണിയുന്നത്. അതിന്റെ മുകളിൽ വരുന്ന വെള്ളമൊക്കെ ഒഴുകിപ്പോകുന്നത് ഈ സ്വർണ്ണപാത്തിയിലൂടെയാണ്. മഴ പെയ്യുന്ന സമയത്ത് ഈ പാത്തിയിലൂടെയാണ് വെള്ളം പോകുക. ആ സ്വർണ്ണപാത്തിയുടെ താഴ്ഭാഗത്ത് ദുആ ചെയ്താൽ ഇജാബത്തുണ്ട്. ഹബീബ് മുഹമ്മദ് മുസ്തഫ, അള്ളാഹു നമുക്ക് അതിന്റെയൊക്കെ താഴ്ഭാഗത്ത് ദ്വാരക്ക തൗഫീക്ക് നൽകട്ടെ. കാബയുടെ ചുറ്റും ഇജാബത്താൻ, എല്ലാ സ്ഥലങ്ങളും ഇജാബത്താൻ. കാബയുടെ വാതിലിന്റെ തൊട്ടല്പം മാറിയിട്ടാണ് മഖാം ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബ പണിയാൻ വേണ്ടി നേരത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ നിന്ന് കല്ലിറക്കി കൊടുത്തു. ആ കല്ലിന്മേൽ കയറി നിന്ന് മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാം കാബ പണിയാനുള്ള കല്ല് വാപ്പാക്ക് കൊടുത്തു. വാപ്പ ഈ കല്ലിന്മേൽ കയറി നിൽക്കുമ്പോൾ ഈ കല്ല് ഓട്ടോമാറ്റിക് ആയിട്ട് ലിഫ്റ്റ് ആയിട്ട് എവിടെയാണോ കല്ല് കൊണ്ടുവെക്കേണ്ടത് ആ സ്ഥലത്തേക്ക് ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കല്ല് ഇന്ന് അവിടെ ഒരു ചില്ലും കൂട്ടിലിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ പാദം പതിഞ്ഞത് നേർക്കു നേരെ കാണാം. അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. തവാഫ് കഴിഞ്ഞാൽ പിന്നെ രണ്ടരക്കാത് സുന്നത്ത് അതിന്റെ പിന്നിൽ നിന്നാണ് നിസ്കരിക്കേണ്ടത്. വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിം മുസല്ല. ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ മഖാമിന്റെ പിന്നിൽ നിന്ന്, അദ്ദേഹം നിന്ന ആ സ്ഥലത്തിന്റെ പിന്നിൽ നിന്ന് നിങ്ങൾ രണ്ടരക്കാത്ത് നിസ്കരിക്കണേ എന്ന വിശുദ്ധമായ ഖുർആൻ. വളരെ ശ്രേഷ്ഠമായ സ്ഥലമാണതൊക്കെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മൾ ക്യാമ്പ് പരിചയപ്പെട്ടു. ഇനി കൂടുതലായിട്ട് നമ്മൾ അവിടെ ചെന്നതിന് ശേഷം അവിടെ അടുത്ത് ഇരുത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരും. ഈ പറഞ്ഞതൊക്കെ നേർക്കു നേരെ കാണിച്ചു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അന്നത്തെ ദിവസം നമ്മൾ ആദ്യം ഇവിടെ ചെല്ലുമ്പോ തന്നെ അതെല്ലാം കാണിക്കും. ഇപ്പൊ നമ്മൾ തവാഫ് തുടങ്ങാൻ പോവാൻ. തവാഫ് രണ്ടാമത്തെ ഫർളാണ്. ഒന്നാമത്തെ നമ്മൾ ചെയ്തു എവിടുന്ന്? നാട്ടിൽ നിന്ന്. എവിടെ വെച്ച്? എയർപോർട്ടിൽ വെച്ച് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു. അതിനാണ് ഇഹ്റാം കിട്ടുക എന്ന് പറഞ്ഞത്. രണ്ടാമത്തത് ഇപ്പോൾ ചെയ്യാൻ പോവാ. ഏതാണത്? തവാഫ് ചെയ്യാൻ. കാബയെ ഏഴ് പ്രാവശ്യം വലയം ചെയ്യുന്നു. അതിനാണ് തവാഫ് എന്ന് പറയാം. തവാഫ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ചുറ്റുക എന്നാ. എവിടുന്നാണ് അത് തുടങ്ങുന്നത്? ഹജറുൽ അസ്വദിന്റെ അവിടുന്നാണ് തുടങ്ങുക. ഹജറുൽ അസ്വദ് എവിടെയാ ഉള്ളത്? കാബയുടെ തെക്ക് കിഴക്കേ മൂലയാണ്. അങ്ങോട്ടേക്ക് നമ്മൾ പോവാൻ, ഉമീറുമായിട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോവാൻ. അവിടെ എത്തുമ്പോൾ നിയ്യത്ത് ചെയ്യുന്നു, നവീത്തു തവാഫൽ ഉംറത്തി സബഅത അശ്വാത്തി ലില്ലാഹി തആല. ഉംറയുടെ തവാഫ് ഏഴ് പ്രാവശ്യം പരിശുദ്ധമായ കാബയെ ചുറ്റിപ്പറ്റി ഞാൻ ചെയ്യുന്നു. ആ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഉംറയ്ക്ക് നമ്മൾ ഓൾറെഡി ഇഹ്റാം ചെയ്തതുകൊണ്ട് തവാഫിനും സഅയിലും സെപ്പറേറ്റ് നിയ്യത്ത് വേണ്ട, സുന്നത്തേ ഉള്ളൂ. അങ്ങനെ നിയ്യത്ത് ചെയ്ത് നേരെ നമ്മൾ തവാഫ് തുടങ്ങുന്നു. ഈ ഹജറുൽ അസ്വദിന്റെ ആ ഭാഗത്ത് നിന്ന് തന്നെ നേരെ വലത്തെ സൈഡിലായിട്ട് തൂണിന്മേൽ പച്ച ലൈറ്റ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തിനാണ്? ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് എണ്ണം കറക്റ്റ് പിടിക്കാനും ഇതാണ് ഹജറുൽ അസ്വദിന്റെ ഭാഗമെന്ന് തിരിച്ചറിയാനും വേണ്ടി തൂണിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പച്ച ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വലിയ സൗകര്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ അറിയണമെന്നില്ല, നാല് മൂലയും ഒരേപോലെ ആയതുകൊണ്ട്. എന്നാലും തിരക്ക് കൊണ്ട് നമ്മൾ അറിയും ഹജറുൽ അസ്വദ്. എന്നിരുന്നാൽ പോലും ചിലപ്പോൾ അറിവ് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ആവണം അവരത് ചെയ്തത്. അത് വലിയ ഗുണകരമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായിരുന്നാലും ഹജറുൽ അസ്വദിനെ ഇവിടുന്ന് തുടങ്ങാണ്. തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കൈകളും ഹജറുൽ അസ്വദിലേക്ക് തിരിച്ച് ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് നെഞ്ചും നമ്മുടെ കൈകളും തിരിച്ച് കാബയിലേക്ക് തിരിഞ്ഞ് രണ്ട് കൈകളും മുത്ത്. ഹജറുൽ അസ്വദ് പോയി ചുംബിക്കേണ്ട ഉസ്താദേ. ഇപ്പൊ അങ്ങോട്ട് ചുംബിക്കാൻ പോകുന്നില്ല. ഒന്ന്, അവിടെ നല്ല തിരക്കാണ്.
രണ്ടാമത്തെ കാര്യം നമുക്ക് സുഗന്ധം കയ്യിൽ പറ്റാൻ പറ്റൂല, കാരണം നമ്മൾ ഇഹ്റാമിലാണ്. ഹജറുള്ള സ്വദ് എന്ന് മാത്രമല്ല കാബയുടെ ഫുള്ളും എന്ത് തേച്ചിട്ടുണ്ട്, ഊതിന്റെ അത്രയും ഒക്കെ കലർത്തി തേച്ചിട്ടുണ്ട്. നമ്മൾ തൊട്ട് എങ്ങാണം മുത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരീരത്തിലേക്ക് പറ്റിയാൽ എന്താവും, നമ്മൾ സുഗന്ധം ഉപയോഗിച്ചവരായി മാറും, നമ്മൾ ഫിദിയ നൽകേണ്ടി വരും. പലപ്പോഴും പല ആളുകളും തവാഫ് ചെയ്യാൻ വേണ്ടി നിലകൊള്ളുമ്പോൾ പെണ്ണുങ്ങളടക്കം ശ്രദ്ധ ചെലുത്താതെ എത്ര പറഞ്ഞു കൊടുത്താലും ആ സമയത്ത് ഇതിനിടയിൽ നിന്നൊന്ന് മുങ്ങിയിട്ട് പോയി അവിടെ പോയി മുട്ടിയിട്ട് വരും. എന്നിട്ട് കൂട്ടുകാരിയോട് പറയും, ഞാൻ അവിടെ പോയി മുട്ടിയായിരുന്നു, പോയിട്ട് അവിടെ ആ മൂലയ്ക്ക് ഒഴിവുണ്ട്. മുത്തുന്നതിന്റെ കൂടെ ഒരു ആടിന്റെ കാശും കൂടെ കഴുത്തെ കെട്ടിക്കൊണ്ട് നടക്കണം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. മനസ്സിലാകുന്നുണ്ടോ? ഫിദിയ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നിങ്ങൾ ഇപ്പൊ അതിനൊന്നും തുനിയണ്ട, വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു മസലാണ് ഈ പറഞ്ഞത്. പലപ്പോഴും മിക്ക ഉമ്മമാരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് ഇതിനിടയിൽ മുങ്ങാൻ നിൽക്കണ്ട. ഹദറുള്ള ഹസ്സൻ അവിടുന്ന് തവാഫ് തുടങ്ങാൻ, പരിശുദ്ധമായ തവാഫ് തുടങ്ങുന്നു. കാബ ഏഴ് ഇടത് ഭാഗത്താക്കി തന്നെ വേണം തവാഫ് പോവാം. പലപ്പോഴും നമ്മൾ ആദ്യമാണ് ചെല്ലുന്നത്, അതുകൊണ്ട് അതിന്റെ ഒരു താല്പര്യത്തിനും ഇതിലും നമ്മൾ എന്ത് ചെയ്യും, നെഞ്ചുകൊണ്ട് ഇങ്ങനെ തിരിക്കും കാബ കാണാൻ വേണ്ടി. തവാഫ് ചെയ്യുന്ന വേളയിൽ പാടില്ല. കാബ തവാഫ് ചെയ്യുമ്പോൾ ഇടത് തന്നെ ആയിരിക്കണം, വളരെ ശ്രദ്ധിക്കണം. കാബ ഹദറുള്ള അസ്വദിന്റെ അവിടെ നിന്ന് തുടങ്ങി നൗണ്ട് ചെയ്ത് ഹദറുള്ള അസ്വദിന്റെ അവിടം വരെ എത്തുമ്പോഴാണ് ഒന്ന്, അല്ലാതെ ഒരു മൂലയിൽ നിന്ന് അടുത്ത മൂലയിലേക്ക് എത്തുമ്പോൾ ഒന്നല്ല, വളരെ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നാല് ഭാഗം കിടങ്ങുമ്പോഴത്തേക്ക് നാല് തീർന്നു എന്ന് പറയും. സാധാരണ എന്റെ നാല് തീർന്നു, അങ്ങനെയല്ല. ഹദറുള്ള അസ്വദിന്റെ അവിടെ നിന്ന് തുടങ്ങി റൗണ്ട് ചെയ്ത് തിരിച്ച് ഹദറുള്ള അസ്വദിന്റെ അവിടം വരെ എത്തുമ്പോൾ ഒന്നായി. അങ്ങനെ എത്ര വട്ടം ചെയ്യണം, ഏഴ് പ്രാവശ്യം ചെയ്യണം. നമ്മുടെ ഏഴിൽ ദുആ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ചെല്ലാൻ സാധിക്കുന്നവർ അത് ചെല്ലുക. ഇനി അതല്ല, അമീർമാർ അവിടെ നിന്ന് ഉച്ചത്തിൽ ചൊല്ലിത്തരും, അത് കേട്ടിട്ട് സ്ത്രീകൾ പതുക്കെയും പുരുഷന്മാർ അല്പം ശബ്ദത്തിലും ചെല്ലുക. ഏതായിരുന്നാലും റുക്നുൽ അമാനിന്റെയും പരിശുദ്ധമായ ഹദറുള്ള അസ്വദിന്റെയും ഇടയിൽ എത്തുന്ന വേളയിൽ റബ്ബനാ അതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിനാ ആദാബന്നാർ ഈ ദുആ അധികരിപ്പിക്കുക. അങ്ങനെ ഹദറുള്ള അസ്വദ് എത്തി, ഏഴ് പ്രാവശ്യം തവാഫ് ചെയ്തു, തവാഫ് പൂർത്തിയായി. ഇതിനിടയിൽ ശ്രദ്ധിക്കേണ്ട ഷർത്തുകൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട്, ഏഴെണ്ണം ഉണ്ട്, മർമ്മപ്രധാനമായത് ഓർമ്മപ്പെടുത്താൻ. ഒന്ന്, ഇതിനിടയിൽ കഅബ ഇടത് ഭാഗത്തല്ലാതെ പോകരുത്, തിരിഞ്ഞു പോകാൻ പാടില്ല, നെഞ്ചുകൊണ്ട് തിരിയാൻ പാടില്ല. കഅബ എപ്പോഴും ഇടത് ഭാഗത്താക്കിയിട്ട് തല തിരിക്കാം. നമ്മളിപ്പോ കഅബയുടെ ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെയൊക്കെ നോക്കാം, എന്ത് പാടില്ല, നെഞ്ചു തിരിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ പാടില്ല. മിക്ക സ്ത്രീകളും അങ്ങനെ പോകാറുണ്ട്, അഥവാ അങ്ങനെ ഒരല്പം പോയാൽ അത്രയും ഭാഗം പുറകോട്ട് വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരും. പറഞ്ഞ മനസ്സിലായോ? ഇനി അങ്ങോട്ട് പുറകോട്ട് വന്നിട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ആ ചുറ്റ് എണ്ണത്തിൽ കൂട്ടാൻ പറ്റൂല, അടുത്ത ഒരെണ്ണം എക്സ്ട്രാ ചെയ്യേണ്ടി വരും. അപ്പൊ വസ്വാസ് എടുക്കാൻ നിൽക്കണ്ട, കൂട്ടത്തിൽ നമ്മൾ പോവാണ്. ആ കൂട്ടത്തിൽ ഭവ്യതയോടുകൂടി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ശ്രദ്ധ വേണ്ട, നമ്മൾ ചെല്ലുന്ന ദിക്റിൽ ശ്രദ്ധ. തല അല്പം ചെരിഞ്ഞാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടം പോയാൽ പോലും ചെല്ലുന്ന ദിക്റിൽ ശ്രദ്ധ വേണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. കഅബ ഇനിയും കാണാൻ അവസരമുണ്ട്, പക്ഷെ നമ്മൾ ഈ ചെയ്യുന്ന അമലിൽ ഒരു പോരായ്മ വരരുത്. അമലിൽ പോരായ്മ വന്നാൽ പ്രായച്ചിത്തം നൽകൽ നിർബന്ധമാണ്, അത് വളരെയേറെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഅബ ഇടതുപാദാക്കി തന്നെ പോകണം. കഅബയുടെ ഒരു ഭാഗങ്ങളിൽ പോയി തൊട്ടും തലോടിയും പിടിച്ചുകൊണ്ട് ഒന്നും തവാഫ് ചെയ്യാൻ പാടില്ല. എന്നാൽ കഅബയിൽ നിന്ന് മാറിയിട്ടാണ് എന്തുള്ളത്, മഖാം ഇബ്രാഹിം ഉള്ളത്, അതിൽ തൊട്ടത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിൽ സ്പർശിച്ചൊന്നും സമയം കളയാൻ പാടില്ല, നമുക്ക് സമയമില്ല. കൂട്ടത്തിൽ തന്നെ പോവുക, സ്ത്രീകൾ മുമ്പിലുള്ളവരുടെ തന്നെ തുണിയുടെ കോന്തൽ പിടിച്ചിട്ട് അങ്ങനെ തന്നെ നടക്കുക. മറ്റുള്ള പരപുരുഷന്മാർക്കിടയിലൂടെയും മറ്റുള്ള ഗ്രൂപ്പുകാർക്കിടയിലൂടെ ഒന്നും പോകാതെ വൃത്തിയായിട്ട് അവനവൻ പോകുന്നതാകുന്ന റൂട്ടിൽ തന്നെ ചെരിയാതെ വൃത്തിയായി തന്നെ നല്ല റാഹത്തായിട്ട് പോവാം. ഏഴ് പ്രാവശ്യം നല്ലത് ഈ തവാഫ്. നമ്മൾ സാധാരണ തവാഫ് ചെയ്യാറുള്ളത് വലിയ അടുക്കലില്ല, കാരണം ശ്രദ്ധ പരിപൂർണമായി കിട്ടാൻ വേണ്ടി ഒരല്പം മാറിയാണ് നിൽക്കുന്നത്, തിരക്കും കുറയും. അതുകൊണ്ട് ഒരല്പം മാറിയിട്ട് അങ്ങനെ തന്നെ കൂട്ടത്തിൽ തന്നെ പോവാം. എനിക്ക് കുറച്ചുകൂടി അടുത്ത് കിട്ടിയെന്ന് പറഞ്ഞ് വേറെ ഗ്രൂപ്പിന്റെ കൂടെ അങ്ങോട്ട് പോകരുത്, ഒരുമിച്ച് തന്നെ നിന്നിട്ട് നല്ല റാഹത്തായിട്ട് എന്ത് ചെയ്യുക, തവാഫ് പൂർത്തീകരിക്കുക. ഏഴ് വട്ടം തവാഫ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട അമല് മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. മഖാം ഇബ്രാഹിമിന്റെ പിന്നിലേക്ക് പോയി നിന്ന് ഉസല്ലി സുന്നത്ത് തവാഫി റക്അത്തൈ ലില്ലാഹി തആല, തവാഫിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. തവാഫിന്റെ രണ്ടറക്കാത്ത് സുന്നത്താണ്, അത് മഖാം ഇബ്രാഹിമിന്റെ പിന്നിലാണ് നിർവഹിക്കേണ്ടത്. അത് നിർവഹിച്ചതിന് ശേഷം ശരിക്കും ദുആ ചെയ്യുക, കഅബ നേർക്കു നേരെ കാണുക. ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടിയ സൗഭാഗ്യമാണ് നല്ലതുപോലെ പൊട്ടിക്കരഞ്ഞ് ദുആ എടുക്കുക. ശേഷം അമീർമാരുടെ നേതൃത്വത്തിൽ ദുആ ഉണ്ടാവും. ആ ദുആ കഴിഞ്ഞതിന് ശേഷം ജംസം വെള്ളം തൊട്ടടുത്ത് തന്നെയുണ്ട്, തണുത്തതും അല്ലാത്തതും ഉണ്ട്, തണുക്കാത്തത് തന്നെ തിരഞ്ഞെടുക്കുക. കാരണം ശബ്ദവും നമ്മുടേതാകുന്ന ശരീരത്തിന്റെ സൗന്ദര്യമൊക്കെ കാത്തു സംരക്ഷിക്കണം. പറഞ്ഞാൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ പോകണമെങ്കിൽ ഏറ്റവും നല്ല അതാണ്.
കുടിക്കാൻ സുഖം മറ്റേതായിരിക്കും, ചൂട് മറ്റുമൊക്കെ നിമിത്തമായിട്ട്. പക്ഷെ തൽക്കാലം തണുത്തത് ഒഴിവാക്കിയിട്ട് തണുപ്പില്ലാത്തത് വയറ് നിറച്ചു കുടിക്കുക. രണ്ടോ മൂന്നോ ഗ്ലാസ് നീയത്ത് വെച്ച് കുടിക്കുക, ഒറ്റയാക്കി കുടിക്കുക, ഒറ്റയടിക്ക് കുടിക്കാതെ മൂന്നിറക്കായിട്ട് കുടിക്കുക. ബിസ്മി ചെല്ലുക, നീയത്ത് വെച്ചുകൊണ്ട് കുടിക്കുക. തലമറയ്ക്കാൻ നമുക്കിപ്പോൾ പറ്റൂല പുരുഷന്മാർക്ക്. കാരണം എന്താ, നമ്മൾ എന്തിനാ ഉള്ളത്? എഹ്റാമിലാണ് ഉള്ളത്, കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കിബിലയ്ക്ക് അഭിമുഖമായിരിക്കുക, ബിസ്മി ചെല്ലുക, സലാത്ത് ചെല്ലുക. മൂന്നിറക്കായിട്ട് ഓരോന്നിലും ബിസ്മി ആവർത്തിക്കൽ നല്ലതുണ്ട്. ഓരോ ഇറക്കായിട്ട് കുടിക്കുക. മൂന്നിറക്കായി കുടിച്ചതിന് ശേഷം കിബിലയ്ക്ക് ഉള്ള ഇരുന്നിട്ട് നല്ലതുപോലെ ദുആ ചെയ്യുക. സംസം വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടും ദുആ ഇറക്കുക, ജാബത്ത് ഉറപ്പാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഉത്തരം കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് സഫായിലേക്ക് നടക്കണം. തൊട്ടടുത്ത് തന്നെയാണ്, ഒന്നിച്ചങ്ങോട്ട് നടന്ന് സഫ എന്ന് പറയുന്ന കുന്നിലെത്തി കാബ കൊള്ള തിരിഞ്ഞു നിന്ന് ദുആ ചെയ്ത്, ദുആ ചെയ്യാനുള്ള അവസരമുണ്ടെങ്കിൽ പലപ്പോഴും അവിടെ തിരക്കാണ്, അവിടെ നിന്ന് നിയ്യത്ത് വെച്ച് നവയിത്തു സഅയൽ ഉംറത്തി സബഅത്ത് അശ്വാത്തി ലില്ലാഹി തആല, ഉംറയുടെ സഅയ് ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്ത്, ഇന്ന സഫാ വൽ മർവത മിൻ ശഅഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത വഇതമറ ഫലാ ജുനാഹ അലൈഹി അൻ യതവഫ ബിഹിമ വമൻ തതവഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഈ ആയത്ത് ഓതി വിവിധങ്ങളാകുന്ന ദുആകളൊക്കെ ചൊല്ലി നമ്മൾ ഇൻഷാഅല്ലാഹ് വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന സഅയ് നിർവഹിക്കാം. സഅയ് ചെയ്യുന്ന വേളയിൽ അതിനിടയിൽ കുറഞ്ഞ സ്ഥലങ്ങളിൽ ഓട്ടമുണ്ട്, അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ആ സ്ഥലങ്ങളിൽ പ്രത്യേകമായി മുകളിൽ പച്ച ലൈറ്റ് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ പുരുഷന്മാർ മാത്രമാണ് ഓടേണ്ടത്. അങ്ങോട്ട് പോകുമ്പോഴും ഉണ്ട്, തിരിച്ചു വരുമ്പോഴും ഉണ്ട്, രണ്ട് റൂട്ടിലുമുണ്ട്. പുരുഷന്മാർ മാത്രമാണ് ഓടേണ്ടത്. ഓടേണ്ടത് കാലുകൾ അടിപ്പിച്ച് റമൽ നടത്തുമെന്ന് പറയും. തോളു കുലുക്കി റബ്ബി ഗ്ഫിർ വർഹം വതജാവസ് അമ്മാ തഅലം ഇന്നക തഅലമു മാ ലാ അഅലം ഇന്നക അൻതൽ അസ്സുൽ അക്രം എന്ന് തുടങ്ങിയിട്ടുള്ള ദിക്ര ചൊല്ലിക്കൊണ്ടാണ് ആ സ്ഥലത്ത് നമ്മൾ പാസ് ചെയ്യും. അവിടെ മഹാനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വെള്ളം കിട്ടാതെ വിഷമിച്ച സമയത്ത് ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ ഓടിയതാകുന്ന സ്ഥലമാണ്. സഫാ മർവ കുന്നുകൾക്കിടയിൽ ഓടിയ ഏതാനും ചില സ്ഥലങ്ങളാണ് ഇങ്ങനെ മുകളിൽ പച്ച ലൈറ്റ് കൊടുത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ പുരുഷന്മാർ എന്ത് ചെയ്യുക? തോള് കുലുക്കി കാലുകൾ അടിപ്പിച്ച് വെച്ചിട്ട് ഓടുക. ചിലരിങ്ങനെ ഓട്ടമത്സരം നടത്തുന്നതാണ് അവിടെ. വേറെ ഗ്രൂപ്പുകാരൊക്കെ ഭയങ്കര സ്പീഡിൽ വന്നിട്ട് വളഞ്ഞു നിളഞ്ഞ് ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നതാണ്. അത് നമ്മളവർ പൊയ്ക്കോട്ടെ, നമ്മൾ ഈ പറഞ്ഞ രീതിക്ക് തന്നെ പോകണം. ഇതാണ് ഇസ്ലാമികമായ ശരീരത്തിൽ കാലുകൾ അടുപ്പിച്ച് ഈ രീതിക്ക് പോവാ. ഇതേ നടത്തം തന്നെ നമുക്ക് പുരുഷന്മാർക്ക് എവിടെയും സുന്നത്തുണ്ട്. തവാഫിൽ ആദ്യത്തതാകുന്ന തവാഫിൽ മൂന്ന് ഭാഗത്തും മൂന്ന് പ്രാവശ്യം തവാഫ് ചെയ്യുന്ന വേളയിലും നമുക്ക് സുന്നത്തുള്ളതാകുന്ന കാര്യമാണ്. ആ സമയത്തും അതുപോലെ തന്നെ സഅയിലും തവാഫ് ചെയ്യുന്ന വേളയിലും സഅയിലും പുരുഷന്മാര് അവർ പൂണൂല് ധരിച്ചിരിക്കണം. എങ്ങനെയാ പൂണൂല് ധരിക്കുക? ഏത് രീതിയിലാണ്? അവരുടേതാകുന്ന വസ്ത്രം എടുത്തിട്ട് വലത് കക്ഷത്തിൻ്റെതാകുന്ന താഴ്ഭാഗത്ത് നമ്മുടെ മുകളിൽ ഒട്ടിരിക്കുന്നതാകുന്ന തുണി അതിന്റെ നടുഭാഗം വലത് കക്ഷത്തിന്റെ നടുവിലാകും. ആ തുണിയുടെ നടുഭാഗം വലത് കക്ഷത്തിൻ്റെതാകുന്ന നേരെ സെന്ററിലാകണം, അടിയിലാകണം. അപ്പൊ രണ്ട് അറ്റവും ഇതേപോലെ വരും, രണ്ടറ്റവും ഇവിടെ വരും, നമ്മുടെ ഇടത് തോളിന് മേൽഭാഗം. മുകളിലിടുന്ന നമ്മുടെ പുരുഷന്മാര് മേത്തിടുന്നതാകുന്ന തുണിത്തരമുണ്ട്. ആ തുണി എടുത്തിട്ട് തവാഫിന്റെ വേളയും അതുപോലെ ഈ സഹീന്റെ വേളയിലും അതവിടെ എത്തുമ്പോ അമീർമാർ ഒന്നുകൂടി പറഞ്ഞു തരും. ആ സമയത്ത് നമ്മൾ ഇതേ നിലയ്ക്ക് ധരിക്കണം. എങ്ങനെ? ആ തുണിയുടേതാകുന്ന സെന്റർ ഭാഗം വലത് കക്ഷത്തിന്റെ അടിഭാഗത്താവണം. അതിന്റെ രണ്ട് അഗ്രഭാഗവും എങ്ങനെ മറയ്ക്കണം? ഇടത് തോളിന്മേൽ കയറ്റിയിടണം. ഇതേ നിലയ്ക്ക് നമ്മൾ വസ്ത്രം ധരിക്കണം. ഇങ്ങനെയാണ് നമ്മൾ തവാഫിന്റെ വേളയിലും സഅയിന്റെ വേളയിലും ഷാഫിഈ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇഖ്തിബാഅ് ചെയ്യുക, പൂണൂല് ധരിക്കുക എന്ന് പറയും. അത് സുന്നത്തായ അമലിൽ പെട്ടതാണ്. ഒരാളത് ചെയ്തില്ല എന്ന് വെച്ചാൽ അയാളെ വേറെ ക്രൂശിക്കോ ബുദ്ധിമുട്ടിക്കോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ നമ്മൾ സഅയിൽ ചെയ്യുമ്പോൾ മറ്റേ അറബികളൊക്കെ വന്നിട്ട് പറയും, യാ ഹി യാ അല്ലാ, എന്താണ് ഈ കാണിക്കുന്നത് വെച്ച് നമ്മളോട് ദേഷ്യപ്പെടാറുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും വിവരമില്ലാത്തതുകൊണ്ട് ചെയ്യാണ് എന്ന് കരുതും. പക്ഷെ നമ്മൾ ഷാഫി മദ്ഹബുകാരാണ്. നാല് മദ്ഹബാണ് പ്രബലമായത്: ഹനഫി, ഷാഫിഈ, ഹംബലി, മാലിക്കി. മറ്റു മദ്ഹബിന്റെ വീക്ഷണമുള്ള ആളുകൾ ചിലപ്പോൾ വന്നിട്ട് പറയും, എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്, ശരിയല്ല എന്നൊക്കെ ചിലർ പറയും. നമ്മൾ ഷാഫി മദ്ഹബുകാരായ ആളുകൾക്ക് നമ്മൾക്ക് അങ്ങനെ ധരിക്കൽ സുന്നത്തുള്ളതാണ്, മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീക് നൽകട്ടെ. പ്രത്യേകിച്ച് തവാഫിൽ, തവാഫിൽ എപ്പോഴാണ് ഇത് ധരിക്കുക? ശേഷം സഹി ഉള്ളതാകുന്ന തവാഫിലാണ് ഈ പറഞ്ഞതാകുന്ന റമല് നടത്തവും ഈ പറഞ്ഞതാകുന്ന വസ്ത്രവിധാനം ഉള്ളത്. നമ്മൾ ഈ ഉംറയ്ക്കല്ലാതെ പിന്നീട് വന്ന് തവാഫ് ചെയ്യും. മക്ക കഅബ കാണുമ്പോൾ എപ്പോഴും തവാഫ് സുന്നത്താണ്, 7 പ്രാവശ്യം തവാഫ് സുന്നത്തുണ്ട്. അപ്പോഴൊന്നും എന്ത് ധരിക്കണ്ട? ഈ പൂണൂല് ധരിക്കണ്ട. പൂണൂല് ധരിക്കുന്നത് എപ്പോൾ മാത്രമേ ഉള്ളൂ? ഉംറയ്ക്ക് വേണ്ടി എഹ്റാൻ ചെയ്യുന്ന സമയത്ത് മാത്രം, അഥവാ ശേഷം സഹി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഇഹ്തിബാ ഉള്ള വസ്ത്രം ധരിക്കുക. ഈ രീതിയിൽ കക്ഷത്തിന്റെ വലത് കക്ഷത്തിന്റെ അടിയിലൂടെ തുണിയെടുത്ത് ഇടത് തോണിമേലിട്ട് ഇങ്ങനെ റമല് നടത്തം, തോള് കുലുക്കി കൊണ്ടുള്ള നടത്തം നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. സാധാരണ രീതിയിൽ ഇപ്പോൾ കഅബയുടെ ഭാഗത്ത് നല്ല തിരക്കാണ്, ചിലപ്പോൾ റമല് നടത്തം പ്രയാസമായി വരും. അതുകൊണ്ടാണ് ഞാൻ അത് തുടക്കത്തിൽ ഒന്ന് ഉണർത്താതിരുന്നത്. എന്നാലും കഴിയുമെങ്കിൽ ഇൻഷാ ചെയ്യണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മദീനയിൽ നിന്ന് മക്കത്തി എത്തി ഉംറ നിർവഹിക്കുന്ന വേളയിൽ നബിയും സഹാബത്തും ഒക്കെ ക്ഷീണിതരാണെന്ന് കമന്റ് ഇട്ടതാകുന്ന അവിശ്വാസികൾക്ക് മുന്നിൽ ഒരു ക്ഷീണവുമില്ല, ഞങ്ങൾ നല്ല കുവത്തുള്ളവരാണെന്ന് അറിയിക്കാൻ നബി തങ്ങൾ ചെയ്തതാകുന്ന ഒരു പ്രവർത്തനമാണ്. അത് സഹാബത്ത് ഇത്തിബാഅ് ചെയ്തു വന്നു, പിൻപറ്റി പോയി. കാരണം ഇങ്ങനെ തോള് കുലുക്കി നല്ലപോലെ റാഹത്തായിട്ട് നടക്കുമ്പോൾ ഇവർക്കൊരു കുഴപ്പമില്ലല്ലോ, നല്ല ആരോഗ്യം ഉണ്ടല്ലോ എന്നൊരു തോന്നൽ ശത്രുക്കൾക്ക് വരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് നിർദ്ദേശിച്ചതാണ്. അതാണ് നമ്മൾ പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുമ്പോൾ അവിടെ റമല് നടത്തുന്നതിന്റെ ഉദ്ദേശം. സഹി ചെയ്യുന്നതിനിടയിൽ റമല് നടത്തുന്നതിന്റെ ഉദ്ദേശം ഹാജറ ബീവി റളിയല്ലാഹു അൻഹ മഹദീറുകൾ വെള്ളം തേടിക്കൊണ്ട് മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വെള്ളം തേടിക്കൊണ്ട് ഓടിയതാകുന്ന ആ സമയത്തെയും സന്ദർഭത്തെയും അനുസ്മരിച്ചുകൊണ്ട് അന്ന് സ്ത്രീകൾക്ക് വേണ്ടി ഹാജറ ബീവി ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിന് സ്ത്രീകൾ ആദ്യം തവാഫ് ചെയ്യുന്ന വേളയിലും വേണ്ട, ഇവിടെയും വേണ്ട. അവർക്കിതൊന്നും ഇല്ല, റമല് നടത്തി ഈ തോള് കുലുക്കിയിട്ടുള്ള നടത്തം തവാഫ് ചെയ്യുന്ന വേളയിലും ഇല്ല, സഹി ചെയ്യുന്ന വേളയിലും ഇല്ല. അവർ സാദാ സീദ നടത്തം നടന്നാൽ മതി. പുരുഷന്മാരാണ് ആ പച്ചലേറ്റ് കൊടുത്തിരിക്കുന്നതിന്റെ സ്ഥലത്ത് എന്ത് ചെയ്യേണ്ടത്? തോള് കുലുക്കിയിട്ട് ഒന്ന് ഓടേണ്ടത്, പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പൊ സഫയിൽ നിന്ന് മറുവയിലേക്ക് എത്തുമ്പോൾ ഒന്ന്, എങ്ങനെയല്ല, സഫയിൽ നിന്ന് മറുവയിലെത്തി തിരിച്ച് സഫയിലേക്ക് എത്തുമ്പോഴല്ല. നമ്മൾ തവാഫ് പറഞ്ഞത് എങ്ങനെയാ? ഹദറുൽ ഹസ്സൈം തുടങ്ങി റൗണ്ട് ചെയ്ത് ഹദറുൽ ഹസ്സൈനോട് എത്തുമ്പോഴാണ് ഒരെണ്ണം പൂർത്തിയാക്കുക. അങ്ങനെയാണ് 7. ഇവിടെ അങ്ങനെയല്ല, സഫയിൽ നിന്ന് മറുവയിലേക്ക് എത്തിയപ്പോൾ 1, മറുവയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ സഫയിലേക്ക് എത്തിയപ്പോൾ 2, വീണ്ടും അങ്ങോട്ട് പോയപ്പോൾ 3, അടുത്തത് ഇങ്ങോട്ട് വന്നപ്പോൾ 4, അടുത്തത് വീണ്ടും ചെല്ലുമ്പോൾ 5, വീണ്ടും ഇങ്ങോട്ട് സഫയിലേക്ക് എത്തിയപ്പോൾ 6, സഫയിൽ നിന്ന് വീണ്ടും മറുവയിലേക്ക് ലാസ്റ്റ് എത്തിയപ്പോൾ 7. അഥവാ സഫയിൽ നിന്ന് ഇത് രണ്ട് കുന്നുകളാണ്, രണ്ട് മലയാളാണ്. ഈ രണ്ട് മലകൾക്കിടയിലുള്ള നടത്തം ഹാജറ ബീവി റളിയല്ലാഹുവിന്റെ വെള്ളം അന്വേഷിച്ചുകൊണ്ട് നടന്നതാകുന്ന സ്ഥലവും ഓടിയ സ്ഥലങ്ങളുമാണ്. അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് മുസ്ലിമീങ്ങൾ അവിടെ അമൽ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മളോട് കൽപ്പിക്കാൻ. ഇവിടെ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ നടക്കുമ്പോൾ ആ ഒരു മനസ്സിൽ ആ ഒരു ചിന്ത വരണം, മഹശറയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. സഫയിലേക്ക് എത്തിയതിനു ശേഷം നമ്മുടെ മൂന്നാമത്തെ അമൽ പൂർത്തീകരിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഏതാ? നാലാമത്തത് മുടി മുറിക്കൽ മാത്രമാണ്. അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അവിടുന്ന് ദുആ ചെയ്യും. സഫയിലും മറുവയിലും രണ്ടു കുന്നിലും ദ്വാരക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് സൗകര്യപ്പെടുക കൂടുതൽ മറുവയിലാണ്. അതുകൊണ്ട് മറുവയിൽ എന്നിട്ട് അമീറിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് മാറി നമ്മൾ ദ്വാരക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഒറ്റത്ത് ദ്വാരക്കാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്കും ദ്വാരക്കാം. നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞോണം. ഈ സഹി ചെയ്യുന്ന വേളയിലും തവാഫ് ചെയ്യുന്ന വേളയിലും ഒക്കെ കരഞ്ഞിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയണം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്. നിങ്ങൾക്ക് ഏത് ഭാഷയിലും പറയാം, നിങ്ങളുടേതാകുന്ന ഭാഷയിലൊക്കെ നിങ്ങൾക്ക് പറയാം, മലയാളത്തിലും അല്ലാതെ ഒക്കെ പറയാം. നിസ്കാരമല്ലല്ലോ ഇത്, എല്ലാ കാര്യങ്ങളും പറയാം. സഹി ചെയ്യുമ്പോഴൊക്കെ വളച്ചവനെ വീട്ടിലെ വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞ് അവലാതിപ്പെട്ടുകൊണ്ട് തന്നെ വേണം പോയാൻ. അല്ലാതെ കഥയും പറഞ്ഞ് രസിച്ചു പോകാൻ പാടില്ല. അങ്ങനെ സഫയിൽ മറുവയിലെത്തി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഉള്ളത് നാലാമത്തതാകുന്ന നിബന്ധന മുടി മുറിക്കുക എന്നുള്ളതാണ്. മൊത്തം എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട്. എഹ്റാം ചെയ്തു, തവാഫ് ചെയ്തു, സഫാ മർവ എന്നീ കുന്നുകൾക്കിടയിൽ സഹി ചെയ്തു, 3 എണ്ണം കഴിഞ്ഞു. ഇനി നാലാമത്തത് മുടി മുറിക്കുക. മുടി മുറിക്കുക എന്ന് പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടി ഔറത്താണ്, നഗ്നതയാണ്. അതുകൊണ്ട് അവിടെ ഇരുന്ന് പരസ്യമായിട്ട് മുടിക്കാൻ പാടില്ല. പുരുഷന്മാർക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ആളുകൾ വിളിക്കുമ്പോ 10 റിയാലിന് മുടി മുട്ടയടിച്ച് തരാൻ വിളിക്കും. തല മുണ്ഡനം ചെയ്യാൻ ഏറ്റവും ശക്തിമത്തായ സുന്നത്ത് ഏതാണ്? തല മുണ്ഡനം ചെയ്യലാണ്. അവർക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്, റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, നിങ്ങളിൽ തല മുണ്ഡനം ചെയ്യുന്നവർക്ക് അല്ലാഹു കരുണ ചൊരിയട്ടെ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. സഹാബത്ത് അപ്പോൾ പറഞ്ഞു, വൽ മുഖസ്സിരീൻ, നബി തങ്ങളെ മുടി മുറിക്കുന്നവർക്ക് വേണ്ടി ദുആ രക്കണേ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ദുആ ചെയ്തു, റഹിമല്ലാഹുൽ മുഹല്ലിഖീന മിൻകും,
നിങ്ങളിൽ നിന്ന് തല മുണ്ഠനം ചെയ്യുന്നവർ പരിപൂർണമായി തല വടിക്കുന്ന പുരുഷന്മാർക്ക് അല്ലാഹു അനുഗ്രഹം ചെയ്യട്ടെ. പുരുഷന്മാരോടാണ് വീണ്ടും സ്വഹാബത്ത് പറഞ്ഞു, വൽ മുഖസിരീൻ, നബിതങ്ങളെ മുടി മുറിക്കുന്നവർക്ക് വേണ്ടി ദ്വാരക്കണം. നബിതങ്ങൾ അപ്പോൾ മൂന്നാമതാണ് പറഞ്ഞത്, റഹിമല്ലാഹുൽ മുഹല്ലഖീന മിൻകും വൽ മുഖസിരീൻ, നിങ്ങളിൽ നിന്ന് മുടി വടിക്കുന്നവർക്കും മുടി വെട്ടുന്നവർക്കും അല്ലാഹു കരുണ ചൊരിയട്ടെ. അപ്പൊ മൂന്നാമത്തെ വട്ടമാണ് ആര് കടന്നു വന്നത്? മുടി മുറിക്കുന്നവർക്ക്. ഏറ്റവും നല്ലത് പുരുഷന്മാർ എന്ത് ചെയ്യുക? തല മുണ്ഡനം ചെയ്യുക. പാപമോചനം പൂർണ്ണമാവട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏ ഉസ്താദ്, ഞാൻ മുടി വളരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്, രണ്ടാഴ്ച കൊണ്ട് ഇതൊക്കെ കെളുത്ത് റാഹത്താവും, ഒന്നും വലിയ വിഷയമുള്ള കേസല്ല, നാട്ടിലേക്ക് എത്തുമ്പോ ഏകദേശം റെഡിയാവും, അതുകൊണ്ട് നിനക്ക് നിന്റേതാകുന്ന ജീവിത ഘടകങ്ങളെക്കാൾ ഏറ്റവും വലുതാണ് ഇസ്ലാമികമായ ശരീഅത്ത് മൂല്യം എന്ന് മനസ്സിലാക്കി പരിപൂർണമായി തല മുണ്ഡനം ചെയ്യുക. എല്ലാവരും അത് ചെയ്യുന്നവരുമാണ്, അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. തല പരിപൂർണമായി വടിക്കുക, പത്ത് റിയാൽ കടയിൽ കൊടുത്താൽ അത് വടിച്ച് നേരെ റൂമിൽ വന്ന് നല്ല വൃത്തിയായി നിയത്ത് കുളിക്കുക. ഏത് കുളി? എല്ലാം കഴിഞ്ഞല്ലോ, അമലൊക്കെ പൂർത്തീകരിച്ചപ്പോ വിയർപ്പ് മറ്റൊക്കെ ഉണ്ടാവും, നല്ല റാഹത്തായിട്ട് ഒരു കുളി പാസ്സാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കുക. നമ്മുടെ ഒരു ഉംറ കഴിഞ്ഞിട്ട് അപ്പൊ അഞ്ചാമത്തെ ഫറളോ? അഞ്ചാമത്തെ ഫറലില്ല, കാരണം ഈ നാല് കാര്യങ്ങൾ തർത്തീബായി ചെയ്യുക, ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തത്. അത് നീ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇഹ്റാൻ ചെയ്തു, തവാഫ് ചെയ്തു, സഹി ചെയ്തു, മുടി മുറിച്ചു, അമലൊക്കെ പൂർത്തീകരിച്ചു, ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇനി അടുത്ത ദിവസം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ അടുത്ത ഉംറയ്ക്ക് നമുക്ക് പോകണമെന്ന് പറയും. അപ്പൊ റൂമിൽ നിന്ന് തന്നെ ഇഹ്റാമിന്റെ സുന്നത്തായ കുളി കുളിച്ച്, നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ നല്ല വൃത്തിയായി സോപ്പൊക്കെ തേച്ച് നല്ല റാഹത്തായി കുളിച്ച് വൃത്തിയായി നമ്മൾ വസ്ത്രം, ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് തൊട്ടടുത്തുള്ള ഹറമിന് വെളിയിലുള്ള ആയിഷ പള്ളിയിലേക്കോ ഹുദൈബിയിലേക്കോ പോയി, ഹറമിന്റെ വെളിയിൽ പോയി മിഖാത്തിൽ പോയി നിയ്യത്ത് വെച്ച് അവിടുന്ന് രണ്ടറക്കാത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിച്ച് നമ്മൾ ഹറമിലെത്തി പരിശുദ്ധമായ തവാഫ് ചെയ്യും, സഹി ചെയ്യും, മുടി മുറിക്കും, വീണ്ടും റൂമിലെത്തും. ഇങ്ങനെ നമ്മൾ ഇൻഷാ അല്ലാ മൂന്ന് ഉംറകൾ തന്നെ ട്രാവൽസ് മുഖേന ചെയ്യും, അല്ലാതെയും ഇൻഷാ അല്ലാ നമുക്ക് ഉംറകൾ ചെയ്യും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഉംറയുടെ ഭാഗം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും ഏകദേശം പൂർണ്ണമായി പറഞ്ഞു. ഇത് ഓരോന്ന് ഇങ്ങനെ വ്യക്തമായി എടുത്തെടുത്തെടുത്ത് കുട്ടികൾക്ക് പറയുന്നത് പോലെ പറയുന്നത് കൊണ്ടാണ് സമയമെടുക്കുന്നത്. ഓടിച്ചൊറ്റയടിക്ക് പറയാം, തവാഫ് സായി പടപടാന്ന് പറയാം. പക്ഷെ ഇപ്പൊ ഈ ഒരു ക്ലാസ് പഠിക്കുന്നതോടുകൂടി നിങ്ങളിനി മരണം വരെയും ഉംറയെ കുറിച്ച് നല്ലതുപോലെ പഠിച്ചവരാവും. അതൊരു വിഷയമല്ലാത്ത രീതിക്കാണ് നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതാല അതിന് തൗഫീഖ് നൽകട്ടെ. ഇഹ്റാം ചെയ്യുമ്പോൾ ഉംറയ്ക്ക് എപ്പ ഇഹ്റാം കിട്ടിയോ അതിൽ നിന്ന് മുടി മുറിച്ച് ഒഴിവാകുന്നത് വരെ നേരത്തെ പറഞ്ഞ 10 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തല മറയ്ക്കാനോ മുഖം മറയ്ക്കാനോ കൈകാലുകൾ മറയ്ക്കാനോ ഒന്നും സ്ത്രീകളും പുരുഷന്മാരും അവരോട് പറഞ്ഞിട്ടുള്ള സുഗന്ധം ഉപയോഗിക്കാനും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അക്കാര്യം ശ്രദ്ധിക്കണം, അല്ലാഹു അനുഗ്രഹിക്കട്ടെ. 9 ദിവസം മക്കയിൽ താമസിച്ചാൽ പിന്നീടുള്ള 6 ദിവസം നമ്മൾ മദീനയിലേക്ക് പോകും. പോകുന്ന വഴിക്ക് ബദർ ഓപ്പൺ ആണെങ്കിൽ ബദറിൽ പോകും, അതുപോലെ തന്നെ അവിടെ എത്തിയാൽ ഇൻഷാ അല്ലാഹ് ഉഹദിൽ പോകും. ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയും അടക്കമുള്ളതാകുന്ന സ്ഥലങ്ങൾ, മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ മസാറുകൾ സന്ദർശിക്കും. അതിലേറെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങളുടെ റൗളയിൽ റാഹത്തായി നമ്മൾ സന്ദർശനം നടത്തും, സിയാറത്ത് ചെയ്യും. എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഭംഗിയാക്കണം, അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഖ്ബൂലും മബ്റൂറുമായ സിയാറത്ത് ചെയ്യാനും മർളിയായ സിയാറത്ത് നടത്താനും പരിശുദ്ധമായ ഉംറയ്ക്കും പരിശുദ്ധമായ ഹജ്ജിനും അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ. എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും അല്ലാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ട് അല്ലാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. امين الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا ومولانا محمد ارحم الراحم يا الله ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ് ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാഹ് ഞങ്ങളുടെ നിയ്യത്തോളെ സാധൂകരിക്കണേ അല്ലാഹ് ഞങ്ങളിലുള്ള രോഗികൾക്ക് പരിപൂർണ രോഗശമനം നൽകണേ അല്ലാഹ് പനിയുള്ളവരുണ്ട് കഫക്കെട്ടുള്ള പലവിധ രോഗങ്ങളുണ്ട് പരിപൂർണമായ ആഫിയത്ത് നൽകണേ അല്ലാഹ് ഞങ്ങളുള്ള ഇഫ്ഫത്ത് നിലനിർത്തണേ അല്ലാഹ് പരിശുദ്ധമായ കാബ കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാഹ് കാബ കൺകുളിർക്ക് കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ് തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആദ്യമായ കഅബ കാണുമ്പോൾ ഖൈറായത് ചോദിച്ചാൽ ഉത്തരമുണ്ടെന്ന് നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയതാണ്. അല്ലാഹുവേ ഞങ്ങൾക്ക് അതിനെ തൗഫീഖ് നൽകണേ. അല്ലാഹ് കഅബ കൺകുളർക്ക് കാണാൻ ഹജറുള്ള സദു ചുംബിക്കാൻ റുക്കുന ലമാനി ഒന്ന് തൊട്ടുമുത്താൻ പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യാൻ കഅബയുടെ വാതിൽ പിടിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ കഅബയുടെ കില്ല വിടിച്ച് ദുആ ഇരക്കാൻ കഅബയുടേതാകുന്ന ഭാഗത്ത് മത്സ്യത്തുമിലേക്ക് നെഞ്ചകം ചേർത്ത് വെച്ചുകൊണ്ട് കമലകം ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാഹ് തൗഫീഖ് നൽകണേ. അല്ലാഹ് അല്ലാഹുവേ ഹിജ്റ ഇസ്മായിൽ അകത്തളങ്ങൽ രണ്ടക്കാത്ത് സുന്നത്ത് നിസ്കരിക്കാൻ സ്വർണപ്പാത്തിയുടെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ട് ദുആ ചെയ്യാ. മഖാം ഇബ്രാഹിമ നേർക്ക് നേരെ ഒന്ന് കാണാൻ പവിത്രമായ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് രണ്ടക്കാത്ത് തവാഫിന്റെ സുന്നത്ത് നമസ്കരിക്കാൻ കഅബയുടെ നില കൊണ്ടുകൊണ്ട് ഖുർആൻ ഓതി ഖത്മ തീർത്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ 50 പ്രാവശ്യത്തിലധികം തവാഫ് ചെയ്യാ. അതിലൂടെ പാപമോചനം നേടിയെടുക്കാൻ സഫയൊന്ന് കാണാൻ മർവയൊന്ന് ദർശിക്കാൻ ഇരു കുന്നുകൾക്കിടയിലും സൈ ചെയ്യാൻ ഇരു കുന്നുകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നിലകൊള്ളാ. കണ്ണീരോടുകൂടി പടച്ചിറപ്പേ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്താൻ സംസം വെള്ളം കൊണ്ട് വയറ നിറയ്ക്കാൻ അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യാൻ ജന്നത്തുൽ മുഅല്ലയൊന്ന് കാണാൻ ഹദീജ ബീവിക്കൊന്ന് സലാ ചൊല്ലാൻ മഹത്തുക്കളാകുന്ന മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ മൈമൂന ബീവി റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യാ. ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ സിയാറത്ത് ചെയ്യാൻ 10,000 സഹാബത്തെ കിറാം അന്ത്യവിശ്രമം ചെയ്യുന്ന പുണ്യമാക്കപ്പെട്ട ഭൂമിയിലേക്കൊന്ന് എത്തിപ്പെടാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു റൗദയൊന്ന് സന്ദർശനം നടത്താൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനെ തിരുചാരത്തുന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സലാം പറയാൻ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് സലാം പറയാൻ, ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് സലാം പറയാൻ, ജന്നത്തുൽ ബഖീലുള്ള ഉസ്മാനു നഫാ തങ്ങൾക്ക് സലാം പറയാൻ, അങ്ങകലെ പവിത്രമാക്കപ്പെട്ടതാകുന്ന നഗരങ്ങളിൽ അന്ത്യവിശ്രമം ചെയ്യുന്നതാകുന്ന മഹത്തുക്കൾക്ക് സലാം പറയാൻ, കൂഫയുടെ നഗരത്തിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന അലി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്തെത്തിക്കൊണ്ട് ഇറാഖിന്റെ യാത്രയിൽ ബഹുമാനപ്പെട്ടവരുടെ ചാരത്തെത്തി സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാഹ് സർവ അമ്പിയാക്കൾ ഔലിയാക്കൾ മഹാന്മാർ മഹത്തുക്കളുടെ പൊരുത്തമുള്ള യാത്രയായി ഞങ്ങളുടെ യാത്രയെ നീ കബൂലാക്കണേ. അല്ലാഹ് ഹലാലായ സാമ്പത്തികം നൽകണേ. അല്ലാഹ് നീറുന്ന ഒരുപാട് പ്രയാസങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, എല്ലാ പ്രയാസങ്ങളും മാറ്റണേ. അല്ലാഹ് പ്രയാസരഹിതമാകുന്ന ജീവിതം സാധ്യമാക്കണേ. അല്ലാഹ് ഞങ്ങളുടെ കുടുംബജീവിതം റാഹത്തിലാക്കണേ. അല്ലാഹ് മക്കളെ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ. അല്ലാഹ് ആബിദീങ്ങൾ ചേർക്കണേ. അല്ലാഹ് ദീനിയായ ചിട്ടയായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകണേ. അല്ലാഹ് മക്ബൂലും മബ്റൂറുമായ ഹജ്ജും മർളിയായ സിയാറത്തും ചെയ്യാൻ തൗഫീഖ് നൽകണേ. അല്ലാഹ് സർവോപരി ആഖിബത്ത് നന്നാക്കി നൽകണേ. അല്ലാഹ് കലിമ ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടുത്തെ ഭൂമുഖം ദർശിച്ച സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് നല്ല ദിവസത്തിൽ നല്ല സന്ദർഭത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണയ്ക്കണേ. അല്ലാഹ് ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم.